അസ്സലാമലൈക്കും. കദിറുലിയാം കനകദീപം ഖാതിമുൻ നബിയേ, കദിറുലിയാം കനകദീപം ഖാതിമുൻ നബിയേ, കമറുദിച്ചതുപോലെ മണ്ണിൽ ഒന്നൊരു നബിയേ, ഉലകിലകിലം പ്രകാശമേ ഉടയവന്റെ ദാനമേ, ഉലകിലകിലം പ്രകാശമേ ഉടയവന്റെ ദാനമേ, മക്കപതിയിലെന്നതാ മക്കപതിയിലെന്നതാ മുഖ്യ ഖുറൈശി വീട്ടിൽ വന്നതാ അപ്പൊലിദീപം കണ്ടതാ, മുഖ്യ ഖുറൈശി വീട്ടിൽ വന്നതാ അപ്പൊലിദീപം കണ്ടതാ, കദിറുലിയാൻ കനകദീപം ഖാതിമുൻ നബിയേ, കദിറുലിയാൻ കനകദീപം ഖാതിമുൻ നബിയേ, കമറുദിച്ചതുപോലെ മണ്ണിൽ ഒന്നൊരു നബിയേ, ഉലകിലകിലം പ്രകാശമേ ഉടയവന്റെ ദാനമേ, ഉലകിലകിലം പ്രകാശമേ ഉടയവന്റെ ദാനമേ, മദിയുത്ത മദീനത്തി മനിയരാ മനിയന ഇമതിരു ശരഫര, മദിയുത്ത മദീനത്തി മനിയരാ മനിയന ഇമതിരു ശരഫര, ശരഫരകില പ്രപഞ്ചമാകെ റഹ്മത്തായവരാ, ശരഫരകില പ്രപഞ്ചമാകെ റഹ്മത്തായവരാ, റഹ്മത്തുല്ലിൽ ആലമീന താഹ മുജിദബയാ, ഉലകിലകിലം പ്രകാശമേ ഉടയവന്റെ ദാനമേ, ഉലകിലകിലം പ്രകാശമേ ഉടയവന്റെ ദാനമേ, ഇതിഹാസങ്ങളൊതിയ ബശരരെ ഇസ്ലാമി മരദക ബദരരെ, ഇതിഹാസങ്ങളൊതിയ ബശരരെ ഇസ്ലാമി മരദക ബദരരെ, ബദര പോലെ ഖത്തം നാമം യാ റസൂലല്ലാഹ്, ബദര പോലെ ഖത്തം നാമം യാ റസൂലല്ലാഹ്, യാ റസൂലേ യാ ഹബീബേ യാ നബിയല്ലാഹ്, ഉലകിലകിലം പ്രകാശമേ ഉടയവന്റെ ദാനമേ, ഉലകിലകിലം പ്രകാശമേ ഉടയവന്റെ ദാനമേ. അസ്സലാമലൈക്കും. മദീനയിലെ മനൽത്തരി പ്രണയം ചെന്നോ, മയങ്ങാൻ കോട്ടായി പ്രണയം തീർത്തോ, മദീനയിലെ കാർമേഘം പ്രണയം ചെന്നോ, മാരയോടെ പ്രണയം തീർത്തോ, മദീനയിലെ മനൽത്തരി പ്രണയം ചെന്നോ, മയങ്ങാൻ കോട്ടായി പ്രണയം തീർത്തോ, മദീനയിലെ കാർമേഘം പ്രണയം ചെന്നോ, മാരയോടെ പ്രണയം തീർത്തോ, കാറ്റേ പ്രണയം തീർക്കുന്നുവോ, ഹബീബിന് കുളിരാൻ വീശുന്നുവോ, കാറ്റേ പ്രണയം തീർക്കുന്നുവോ, ഹബീബിന് കുളിരാൻ വീശുന്നുവോ, മദീന മദീനയിലെ മനൽത്തരി പ്രണയം ചെന്നോ, മയങ്ങാൻ കോട്ടായി പ്രണയം തീർത്തോ, മദീനയിലെ കാർമേഘം പ്രണയം
ചെന്നോ പേമാരിയോടെ പ്രണയം തീർപ്പോ പലരും ഹബീബോട് പ്രണയം ചൊല്ലുമ്പോൾ പതിവായി മെഹബൂബോട് കുശലം ചൊല്ലുമ്പോൾ പലരും ഹബീബോട് പ്രണയം ചൊല്ലുമ്പോൾ പതിവായി മെഹബൂബോട് കുശലം ചൊല്ലുമ്പോൾ അറിയാതെ മനതാരിൽ വേദന പടരുമ്പോൾ നബിയേ ഇതെന്നുടെ പ്രണയമാണോ നബിയേ ഇതെന്നുടെ പ്രണയമാണോ മദീന മദീനയിലെ മണൽ തരി പ്രണയം ചെന്നോ മയങ്ങാൻ കോട്ടായി പ്രണയം തീർന്നോ മദീനയിലെ കാർമേഘം പ്രണയം ചെന്നോ പേമാരിയോടെ പ്രണയം തീർന്നോ മദീനയിലെ മണൽ തരി പ്രണയം ചെന്നോ മയങ്ങാൻ കോട്ടായി പ്രണയം തീർന്നോ മദീനയിലെ കാർമേഘം പ്രണയം ചെന്നോ പേമാരിയോടെ പ്രണയം തീർന്നോ ഉലകിലകിലം പ്രകാശമേ ഉദയവന്റെ ദാനമേ ഉലകിലകിലം പ്രകാശമേ ഉദയവന്റെ ദാനമേ ഇതിഹാസമേ ദുനിയ ബശരരേ ഇസ്ലാമിൻ മരദക ബദരരേ ഇതിഹാസമേ ദുനിയ ബശരരേ ഇസ്ലാമിൻ മരദക ബദരരേ ബദർ പോലെ കത്തും നാമം യാ റസൂലല്ലാഹ് ബദർ പോലെ കത്തും നാമം യാ റസൂലല്ലാഹ് യാ റസൂലേ യാ ഹബീബേ യാ നബിയല്ലാഹ് ഉലകിലകിലം പ്രകാശമേ ഉദയവന്റെ ദാനമേ ഉലകിലകിലം പ്രകാശമേ ഉദയവന്റെ ദാനമേ ഉലകിലകിലം
പ്രകാശമേ ഉദയവന്റെ ദാനമേ തിങ്കൾ ദ്വാരസോലുള്ളായി തീരമനലായിരഞ്ഞ കമേട്ടിൽ പാലുളിവായി പൗർണമിയായി വദനം തെളിയുകയായി മർഹബാ നബി ത്വാ ഓ മൗലിദുൻ നബി ജാ യാ റസൂലേ യാ ശഫീഅ യാ മുസമ്മിലരേ ത്വയ്യിബാ ത്വയ്യിബാ യാ ത്വയ്യിബാ തിങ്കൾ ദ്വാരസോലുള്ളായി തീരമനലായിരഞ്ഞ കമേട്ടിൽ പാലുളിവായി പൗർണമിയായി വദനം തെളിയുകയായി മർഹബാ നബി ത്വാ ഓ മൗലിദുൻ നബി ജാ യാ റസൂലേ യാ ശഫീഅ യാ മുസമ്മിലരേ കൈരിൻ വചനമന്ത്രമേരെ അഖിലം പാടിയ റസൂലേ പുണ്യ മുസ്തഫ നബി മുജ്തബ നബി മുർതള നബിയേ കൈരിൻ വചനമന്ത്രമേരെ അഖിലം പാടിയ റസൂലേ പുണ്യ മുസ്തഫ നബി മുജ്തബ നബി മുർതള നബിയേ ഹാഷിം വംശ ഖുറൈശി മലരെ ആലമുത്തം തുകലു തനൂരെ ഹാത്തിമുൻ നബി ആമിനുൻ നബി മുർസൽ നബിയോരേ ശിഗാം നബി യാ റസൂലേ മുർഷിദാം തിരുത്താനൂരേ ആമിൽ നബിയേ കരുണനിധിയേ മുനവ്വിർ ഷഫിയോരേ തിങ്കൾ റസൂലുള്ളാഹി തീരമനലായിരഞ്ഞ കമേട്ടിൽ പാലുളിവായി പൗർണമിയായി വദനം തെളിയുകയായി മർഹബാ നബി ത്വാ മൗലിദുൻ നബി ജാ യാ റസൂലേ യാ ശഫീഅ യാ മുസമ്മിലരേ ഹൃദയം സ്നേഹദീപ്തിയാണ് നബി സത്യ ചുന്തുമാണ് ദൂതർ ത്യാഗമാവോളം താണ്ടി വന്നതിൻ പൊലിമതേനിലാണ് ഹൃദയം സ്നേഹദീപ്തിയാണ് നബി സത്യ ചുന്തുമാണ് ദൂതർ ത്യാഗമാവോളം താണ്ടി വന്നതിൻ പൊലിമതേനിലാണ് കുഫുൽവരായ താരസൂലെ ശംസുൽവരായ ആലം നസീബേ യാ ഹബീബേ യാ നബിയേ ഇസ്രി പോങ്ങാവേ കുഫുൽവരായ താരസൂലെ ശംസുൽവരായ ആലം നസീബേ യാ ഹബീബേ യാ നബിയേ ഇസ്രി ബിൻ പോങ്ങാവേ തിങ്കൾ റസൂലുള്ളാഹി തീരമനലായിരഞ്ഞ കമേട്ടിൽ പാലുളിവായി പൗർണമിയായി വദനം തെളിയുകയായി മർഹബാ നബി ത്വാ മൗലിദുൻ നബി ജാ യാ റസൂലേ യാ ശഫീഅ യാ മുസമ്മിലരേ ഉലകിൻ ഭാഗ്യ ജൗഹരാണ് സൈനുൽ അംബിയാവരാണ് മുത്തിൻ ചേരു ചരിതങ്ങൾ പാടിടുമ്പി കൽബിലർശമാണ് ഉലകിൻ ഭാഗ്യ ജൗഹരാണ് സൈനുൽ അംബിയാവരാണ് മുത്തിൻ ചേരു ചരിതങ്ങൾ പാടിടുമ്പി കൽബിലർശമാണ് ആശികാം നബി യാ റസൂലേ മുർഷിദാം തിരുത്താനൂരേ കാമിൽ നബിയേ കരുണനിധിയേ മുനവ്വിർ ഷഫിയോരേ ആശികാം നബി യാ റസൂലേ മുർഷിദാം തിരുത്താനൂരേ കാമിൽ നബിയേ കരുണനിധിയേ മുനവ്വിർ
शफियोरे सिंगल रसूलुल्लाह ഈരമണലായിരണ്യകമേറ്റിൽ പാലുലീവായി പൗർണമിയായി വചനം തെളിയുകയായി മർഹബാ നബി ത്വാ വമൗലിദുൻ നബി ജാ യാ റസൂലേ യാ ഷഫീഅ യാ മുസമ്മിലരേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. അടുത്തത് ഷാജിൽ. ഹലോ. അതിന് മുമ്പായി ഗ്രൂപ്പ് സോങ്ങിലേക്കുള്ള കുട്ടികളെ വിളിക്കുമ്പോൾ എല്ലാവരും സ്റ്റേജിൽ വന്നിരിക്കുക. അടുത്തതായി ഗ്രൂപ്പ് സോങ് ആണ് ഫാറൂഖ് ആൻഡ് ഉനൈസ്, അതുപോലെ തന്നെ ഷഹീർ ആൻഡ് ഇബ്രാഹിം, അതുപോലെ തന്നെ സാലിഖ് ആൻഡ് നൗഫൽ ആൻഡ് സഫ്വാൻ, അതുപോലെ തന്നെ സുഹാൻ ഷാക്കിർ എന്നീ വിദ്യാർത്ഥികൾ നിങ്ങളുടെ ഈ സ്റ്റേജിൽ വന്നിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അടുത്തതായി ഇവിടെ നടക്കുന്നത് നാസിൽ ആൻഡ് പാർട്ടി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ತಿರುತಮಲಗಿದ ಪುಣ್ಯ ನಡೆದು ಅಂದು ಮದೀನ ಪರಿಸರದಲ್ಲನ ಕೊಂಡಿತು. ತೋಹದೆಯ ಮಣ್ಣಿಗಂದು ಸ್ಪರ್ಶನೆಯೊಂದು ಇಡೀ ಪ್ರಪಂಚವೇ ಕಣ್ಣೀರಲ್ಲಿ ಮುಳುಗಿದಂದು. ತಿರುತಮಲಗಿದ ಪುಣ್ಯ ನಡೆದು ಅಂದು ಮದೀನ ಪರಿಸರದಲ್ಲನ ಕೊಂಡಿತು. ತೋಹದೆಯ ಮಣ್ಣಿಗಂದು ಸ್ಪರ್ಶನೆಯೊಂದು ಇಡೀ ಪ್ರಪಂಚವೇ ಕಣ್ಣೀರಲ್ಲಿ ಮುಳುಗಿದಂದು. ರೌಲ ಕಾಣಲು ಆಸೆ ಪೂರಿಸುವಲ್ಲ, ರೌಲವನ್ನು ಚುಂಬಿಸಲು ಭಾಗ್ಯ ನೀಡಲ್ಲ. ರೌಲ ಕಾಣಲು ಆಸೆ ಪೂರಿಸುವಲ್ಲ, ರೌಲವನ್ನು ಚುಂಬಿಸಲು ಭಾಗ್ಯ ನೀಡಲ್ಲ. ತಿರುತಃ ಮಲಗಿದ ಪುಣ್ಯ ನಡೆದು ಅಂದು ಮದೀನ ಪರಿಸರದಲ್ಲನ ಕೊಂಡಿತು. ತೋಹದೆಯ ಮಣ್ಣಿಗಂದು ಸ್ಪರ್ಶನೆಯೊಂದು ಇಡೀ ಪ್ರಪಂಚವೇ ಕಣ್ಣೀರಲ್ಲಿ ಮುಳುಗಿದಂದು. ಆಮಿನಾ ಅಬ್ದುಲ್ಲಾರ ಕರುಣ ಕುಡಿ ಮಕ್ಕನಾಡಲ್ಲಿ ಬೆಳಗಿ ಬಂದ ನಬಿ. ಆಮಿನಾ ಅಬ್ದುಲ್ಲಾರ ಕರುಣ ಕುಡಿ ಮಕ್ಕನಾಡಲ್ಲಿ ಬೆಳಗಿ ಬಂದ ನಬಿ. ಮಕ್ಕದಲ್ಲಿ ಅನಚರ ತಲೆದೂಗಿತು, ತಿರು ನಬಿಯರ ಸ್ಪರ್ಶನಕ್ಕೆ ಮಯವಾಯಿತು. ಮಕ್ಕದಲ್ಲಿ ಅನಚರ ತಲೆದೂಗಿತು, ತಿರು ನಬಿಯರ ಸ್ಪರ್ಶನಕ್ಕೆ ಮಾಯವಾಯಿತು. ತಿರುತಃ ಮಲಗಿದ ಪುಣ್ಯ ನಡೆದು ಅಂದು ಮದೀನ ಪರಿಸರದಲ್ಲನ ಕೊಂಡಿತು. ತೋಹದೆಯ ಮಣ್ಣಿಗಂದು ಸ್ಪರ್ಶನೆಯೊಂದು ಇಡೀ ಪ್ರಪಂಚವೇ ಕಣ್ಣೀರಲ್ಲಿ ಮುಳುಗಿದಂದು. ಶಿಷ್ಯ ನಬಿಯವರ ಮದುವೆ ಹಾಡುತ್ತಲೇ ಮಧುರ ಗೀತೆಯನ್ನು ಹಾಡಿ ಹೋಗಲುತ್ತಲೇ. ಶಿಷ್ಯ ನಬಿಯವರ ಮದುವೆ ಹಾಡುತ್ತಲೇ ಮಧುರ ಗೀತೆಯನ್ನು ಹಾಡಿ ಹೋಗಲುತ್ತಲೇ. ತಿರುತಃ ಮುಲ್ಲತಃ ರಸೂಲುಲ್ಲಾಹ್ ಅಂತ್ಯ ದಿನದಲ್ಲಿ ಶಫಾಅತ್ ನೀಡುವುದಲ್ಲ. ತಿರುತಃ ಮುತ್ತುತಃ ರಸೂಲುಲ್ಲಾಹ್ ಅಂತ್ಯ ದಿನದಲ್ಲಿ ಶಫಾಅತ್ ನೀಡುವುದಲ್ಲ. ತಿರುತಃ ಮಲಗಿದ ಪುಣ್ಯ ನಡೆದು ಅಂದು ಮದೀನ ಪರಿಸರದಲ್ಲನ ಕೊಂಡಿತು. ತೋಹದೆಯ ಮಣ್ಣಿಗಂದು ಸ್ಪರ್ಶನೆಯೊಂದು ಇಡೀ ಪ್ರಪಂಚವೇ ಕಣ್ಣೀರಲ್ಲಿ ಮುಳುಗಿದಂತು. ರೌಲ ಕಾಣಲು ಆಸೆ ಪೂರಿಸುವಲ್ಲ, ರೌಲವನ್ನು ಚುಂಬಿಸಲು ಭಾಗ್ಯ ನೀಡಲ್ಲ. ರೌಲ ಕಾಣಲು ಆಸೆ ಪೂರಿಸುವಲ್ಲ, ರೌಲವನ್ನು ಚುಂಬಿಸಲು ಭಾಗ್ಯ ನೀಡಲ್ಲ. ತಿರುತಃ ಮಲಗಿದ ಪುಣ್ಯ ನಡೆದು ಅಂದು ಮದೀನ ಪರಿಸರದಲ್ಲನ ಕೊಂಡಿತು. ತೋಹದೆಯ ಮಣ್ಣಿಗಂದು ಸ್ಪರ್ಶನೆಯೊಂದು ಇಡೀ ಪ್ರಪಂಚವೇ ಕಣ್ಣೀರಲ್ಲಿ ಮುಳುಗಿದಂದು. ಅಸ್ಸಲಾಮು ಅಲೈಕುಂ ವರಹ್ಮತುಲ್ಲಾಹಿ ವಬರಕಾತುಹು. ಹಮೀಮ ರೇ ತ್ವಹ ತ್ವಹ ಸೀನಾ ರೇ. ಸರ್ವ ಸೃಷ್ಟಿಗೂ ಕರುಣೆ ತ್ವಹ, ಸರ್ವ ಸೃಷ್ಟಿಗೂ ಸಹನೆ ತ್ವಹ,
ಸರ್ವಲೋಕಕ್ಕೂ ಅಭಯ ತ್ವಾಹ ಸರ್ವರಲ್ಲಿಯೂ ಪ್ರಣಯ ತ್ವಾಹ ಸ್ನೇಹ ಹಮೀಮರೆ ತ್ವಾಹ ತ್ವಾಹ ಸೀನರೆ ನಬಿಯು ನಗು ಆಡಿದಲನುವಿನ ನಾಯಕರಲ್ಲೋ ನವರಸರು ನಬಿಯು ನವನಾಡಿನ ನಿರ್ಮಲ ನಯನಗಳಲ್ಲೂ ನೆಲೆಸಿದರು ನಬಿಯು ನಗು ಆಡಿದ ನಲುವಿನ ನಾಯಕರಲ್ಲೋ ನವರಸರು ನಬಿಯು ನವನಾಡಿನ ನಿರ್ಮಲ ನಯನಗಳಲ್ಲೂ ನೆಲೆಸಿದರು ನುಡಿಗಲದು ಮಧುರ ಸುಗಂಧ ನಡೆಗಲದು ಶುಭಂ ನುಡಿಗಲದು ಮಧುರ ಸುಗಂಧ ನಡೆಗಲದು ಶುಭಂ ಅಹಮದ್ ನಬಿಯರ ಅರಳಿದ ಮಧುರವು ಜನಮನ ಸೆಳೆಯುವ ಮಧು ಸ್ನೇಹ ಹಮೀಮರೆ ತ್ವಾಹ ತ್ವಾಹ ಸೀನರೆ ಸ್ನೇಹ ಹಮೀಮರೆ ತ್ವಾಹ ತ್ವಾಹ ಸೀನರೆ ಅಸ್ಸಲಾಮು ಅಲೈಕುಂ ದರ್ಭವ ತೋರದೆ ನಡೆ ಮನದ ನೋವನು ಎನಲು ಆಗದೆ ಮರಳು ನೀ ತೋಬದ ಕಡೆ ಮಣ್ಣಾಗುವ ಮುನ್ನ ಒಮ್ಮೆ ಯೋಚಿಸು ದರ್ಭವ ತೋರದೆ ನಡೆ ಮನದ ನೋವನು ಎನಲು ಆಗದೆ ಮರಳು ನೀ ತೋಬದ ಕಡೆ ಹೆತ್ತುತ್ತ ತಾಯಿಗೆ ನೋವನಿ ಮಾಡದೆ ಬಂಧು ಮಿತ್ರರೊಂದಿಗೆ ಸ್ನೇಹ ಮುರಿಯದೆ ಹೆತ್ತುತ್ತ ತಾಯಿಗೆ ನೋವನಿ ಮಾಡದೆ ಬಂಧು ಮಿತ್ರರೊಂದಿಗೆ ಸ್ನೇಹ ಮುರಿಯದೆ ಸಕಲ ಸಮಯ ರಬ್ಬಡಿ ಬೇಡುನಿ ರಾತ್ರಿ ಹಗಲು ನಲ್ಮೆಯ ಮಾಡುನಿ ಯಾ ರಹೀಮೆ ರಹೀಮೆ ರಹೀಮೆಯ ಯಾ ಅಲೀಮೆ ಅಲೀಮೆ ಅಲೀಮೆಯ ಮಣ್ಣಾಗುವ ಮುನ್ನ ಒಮ್ಮೆ ಯೋಚಿಸೋ ದರ್ಭವ ತೋರದೆ ನಡೆ ಮನದ ನೋವನು ಎನಲುವಾಗದೆ ಮರಳು ನೀ ತೋಪದ ಕಡೆ ಮಣ್ಣಾಗುವ ಮುನ್ನ ಯೌವನದ ಸಮಯ ನನಗೆಂದು ತಿಳಿಲಿಲ್ಲ ಪಾಪಗಳ ಮಾಡಿದೆಯ ಮನ್ನಿಸುವೆನಾದ ಯೌವನದ ಸಮಯ ನನಗೆಂದು ತಿಳಿಲಿಲ್ಲ ಪಾಪಗಳ ಮಾಡಿದೆಯ ಮನ್ನಿಸುವೆನಾದ ಮಣ್ಣಾಗುವ ಮುನ್ನ ಒಮ್ಮೆ ಯೋಚಿಸು ದರ್ಭವ ತೋರದೆ ನಡೆ ಮನದ ನೋವನು ಎನಲುವಾಗದೆ ಮರಳು ನೀ ತೋಬದ ಕಡೆ. ಅಸ್ಸಲಾಮು ಅಲೈಕುಂ. Today I am here to say some words about my own one wish. My wish is related to unity. Over several years, Muslims are digging dogs' life, fighting and blaming each other. They conduct conspiracies, plain wars and spread rumors and slander. All Muslims want to build their own continents. Apart from common factor of Islam, all Muslims are different. I wish for a day when all Muslims will be united, discard of boundaries and hates. I wish for a world when all Muslims receive Quran as their own continents. We possess one God, we own one Quran, we own one prayer. So we need to united in the mind also. Thank you all to listening my speech. Assalamu alaikum. അകലെ മക്ക മറുമണ്ണില്ല നിലാവിൻ്റെ പൂന്തങ്ങൾ അവരോടെൻ്റെ അനുരാഗം അണയാനി വണ്ടൊരു മോഹം കാണാനൊരു വയ്യെന്തുണ്ട് കാത്തു കാത്തു ഇവൻ നിൽപ്പുണ്ട് കൊതി തീരാത്ത കാര്യങ്ങൾ കേൾക്കാത്തവരായാറുണ്ട് ജിനാന് ജിമാല് ജമാല് മജ്മല് നൂറെ വായ് തനിയെ
സബ് ലോക് ജയാനിധിയെ സബ് മാലുലകിന്നുളിയെ സന്മാർഗം സന്തോഷം സാഹിത്യം പൂനബിയെ കരളിതനായവരെ സന്മാർഗം സന്തോഷം സാഹിത്യം പൂനബിയെ അകലെ മക്ക മറുമണ്ണില്ല നിലാവിൻ്റെ പൂന്തങ്ങൾ അവരോടെൻ്റെ അനുരാഗം അണയാണി വണ്ടൊരു മോഹം കാണാനൊരു വയ്യന്തുണ്ട് കാത്തു കാത്തു ഇവൻ നിൽപ്പുണ്ട് കൊതി തീരാത്ത കാര്യങ്ങൾ കേൾക്കാത്തവരായാറുണ്ട് ജിനാന് ജിമാല് ജമാല് മജ്മല് നൂറെ വായ് തനിയെ സബ് ലോക് ജയാനിധിയെ സബ് മാലു ഇന്നുളിയെ സന്മാർഗം സന്തോഷം സാഹിത്യം പൂനബിയെ കരളിതനായവരെ പാരിടും പുകൾ ജമാലേ പാർവന തരുൾ കമാലേ പാരിടും പുകൾ ജമാലേ പാർവന തരുൾ കമാലേ പാലിലാ നിധി സബീലേ പാലിലാ നിധി സബീലേ പാവനാ നബി റസൂലേ പാവനാ നബി റസൂലേ കൽബിലെ കനകം നൂറുള്ള ഹാത്തിമുൻ നബി സ്വല്ലല്ലാഹ് കൽബിലെ കനകം നൂറുള്ള ഹാത്തിമുൻ നബി സ്വല്ലല്ലാഹ് പാരിടും പുകൾ ജമാലേ പാർവന തരുൾ കമാലേ പാരിടും പുകൾ ജമാലേ പാർവന തരുൾ കമാലേ ആതിരപ്പൂ നിലവേ നിലവേ ആദിയോണ്ടേ ഒലിവേ ഒലിവേ ആതിരപ്പൂ നിലവേ നിലവേ ആദിയോണ്ടേ ഒലിവേ ഒലിവേ ആദിരാഗം നബിയേ നബിയേ ആദിരാഗം നബിയേ നബിയേ ആ മധുരമൊഴികൾ ചേർത്ത് ആ മഹിത വഴികൾ കോർത്ത് ആ മധുരമൊഴികൾ ചേർത്ത് ആ മഹിത വഴികൾ കോർത്ത് അമ്പരന്നന്തം വീശുന്ന അമ്പിലി കതിരെ നബിയുള്ള അമ്പരന്നന്തം വീശുന്ന അമ്പിലി കതിരെ നബിയുള്ള പാരിലെ റഹ്മത്ത് പനിമതി പൂമുത്ത് പാരിലെ റഹ്മത്ത് പനിമതി പൂമുത്ത് ആറ്റിരോ സുന്നത്ത് ആറ്റിരോ സുന്നത്ത് തൂകിയ ജന്നത്ത് തൂകിയ ജന്നത്ത് കൽബിലെ കനകം നൂറുള്ള ഹാത്തിമുൻ നബി സ്വല്ലല്ലാഹ് കൽബിലെ കനകം നൂറുള്ള ഹാത്തിമുൻ നബി സ്വല്ലല്ലാഹ് പാരിടും പുകൾ ജമാലേ പാർവന തരുൾ കമാലേ പാരിടും പുകൾ ജമാലേ പാർവന തരുൾ കമാലേ പ്രേമഗാനം ത്വാഹ നബിയിൽ പെയ്തതെല്ലാം സ്നേഹാശ്രുതിയിൽ പ്രേമഗാനം ത്വാഹ നബിയിൽ പെയ്തതെല്ലാം സ്നേഹാശ്രുതിയിൽ ഇഷ്കിലെല്ലാം മധുരം മധുരം ഇഷ്കിലെല്ലാം മധുരം മധുരം കാവിരിസ് നാമം ത്വഹ കാമിലൊളി ദീപം ത്വഹ കാവിരിസ് നാമം ത്വഹ കാമിലൊളി ദീപം ത്വഹ
ചന്ദ്രതാരങ്ങൾ എങ്കുന്ന ചാരുത എൻ്റെ നബിയുള്ള ചന്ദ്രതാരങ്ങൾ എങ്കുന്ന ചാരുത എൻ്റെ നബിയുള്ള പാരിലെ റഹ്മത്ത് പനിമതി പൂമുത്ത് പാരിലെ റഹ്മത്ത് പനിമതി പൂമുത്ത് ആത്തിരു സുന്നത്ത് തൂകിയ ജന്നത്ത് കൽബിലെ കനകം നൂറുള്ള ഹാത്തിമുൻ നബിയെ സ്വല്ലല്ലാഹ് കൽബിലെ കനകം നൂറുള്ള ഹാത്തിമുൻ നബിയെ സ്വല്ലല്ലാഹ് പാരിടും പുകൾ ജമാലേ പാർവന തരുൾ കമാലേ പാരിടും പുകൾ ജമാലേ പാർവന തരുൾ കമാലേ പാൽനില നിധി സബീലേ പാവന നബി റസൂലേ കൽബിലെ കനകം നൂറുള്ള ഹാത്തിമുൻ നബിയെ സ്വല്ലല്ലാഹ് കൽബിലെ കനകം നൂറുള്ള ഹാത്തിമുൻ നബിയെ സ്വല്ലല്ലാഹ് പാരിടും പുകൾ ജമാലേ പാർവന തരുൾ കമാലേ പാരിടും പുകൾ ജമാലേ പാർവന തരുൾ കമാലേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തേടി അലഞ്ഞവരുണ്ടവർ പുണ്യ സ്വഹാബ നേരിന്തലി ദീപം തെളിയിച്ചവരിൽ ചൊരിയുന്നു സലാം. സൂര്യന് ദിക്കാൻ ദിക്കുകൾ തേടിയവ ഹബീബിൻ്റെ സത്യമതത്തിൻ വാഹകരാം പൊലിവ. സൂര്യന് ദിക്കാൻ ദിക്കുകൾ തേടിയവ ഹബീബിൻ്റെ സത്യമതത്തിൻ വാഹകരാം പൊലിവ. ദേശങ്ങൾ തേടി അലഞ്ഞവരുണ്ടവർ പുണ്യ സ്വഹാബ നേരിൻ തെളി ദീപം തെളിയിച്ചവരിൽ ചൊരിയുന്ന സലാമ. ഈന്തപ്പാനയോളം ചൂട് ഹബീബരെ ഓടുത്തവാറിരുന്നു. ജീവിതം ആ നബിയോരിലും നൽകി കടം പിടിച്ചേ നടന്നു. ചുടുമണലിൽ വിലപിച്ചു ഹബീബർ സമിതവലകരിയും അകമുണരും അനുഭൂതിനുകളും റസൂലരെ അവരറിയും. സത്യവിലത്തമലക്തനലോരം സുഫക്കിയ വൻമുകില് സൽമുകിൽ മുത്തുകൾ കൂർത്ത ഹദീസിൻ്റെ വൻമുകിലെത്തിയ രാസാബ് അനുപമ താര സമാനര സ്വാതികരെ. ദേശങ്ങൾ തേടി അലഞ്ഞവരുണ്ടവർ പുണ്യ സ്വഹാബ നേരിൻ തെളി ദീപം തെളിയിച്ചവരിൽ ചൊരിയുന്ന സലാമ. കൽബിലടഞ്ഞോടെ ഹബീബൻ കനവിൽ വന്നോടെ കരളു പരിച്ചു തരാം നസീബെ സ്വീകരിച്ചോരെ. കൽബിലടഞ്ഞോടെ ഹബീബേ കനവിൽ വന്നോടെ കരൾ ഭരിച്ചു തരാം നസീബെ സ്വീകരിച്ചോടെ. കാത്തു കിടക്കാം ഞാൻ കണിയെ കനവിൽ വന്നോരെ എൻ്റെ രാവിൽ വന്നോരെ എൻ്റെ കൽബിലടഞ്ഞോടെ. മദീന മുനവ്വറ കരീമിൻ കനവറ മനസ്സിൻ്റെ ഉള്ളറ
കുതിക്കും മനീയറ മദീന മുനവ്വറ കരീമിൻ കലവറ മനസ്സിൻ്റെ ഉള്ളറ കുതിക്കും മനീയറ യാ സയ്യദിൽ വറ മിസ്കുവംബര മുത്തേനം ജൗവന വിളിക്കും ഖൈറൽ വറ എന്റെ പ്രണയം അങ്ങോടാണ് വൈകാടം വിളിച്ചിടനെ എന്നോടുള്ള പിടിക്കം മാറ്റി എങ്കരളിൽ കുതിയിടനെ കൽവിലടഞ്ഞോടെ ഹബീബക്കനവിൽ വന്നോടെ കരൾ ഭരിച്ചു തരാൻ നസീബെ സ്വീകരിച്ചോടെ കാത്തു കിടക്കാൻ ഞാൻ കണിയെ കനവിൽ വന്നോടെ എന്റെ രാവിൽ വന്നോടെ എന്റെ കൽവിലടഞ്ഞോടെ അസ്സലാമു അലൈക്കും ಕೂಗುವೆ ಕೈಸಾಸಿ ನಿನ್ನಲೆ ಬೇಡುವೆ ರಾತ್ರಿ ಹಗಲು ಕೂಗುವೆ ಕೈಸಾಸಿ ನಿನ್ನಲೆ ಬೇಡುವೆ ಕಣ್ಣೀರಲಿ ಬರಿ ಪ್ರಾರ್ಥನೆ 5 ವಕ್ತ ನಮಾಜಲಿ ನಾದನೆ ಕಣ್ಣೀರಲಿ ಬರಿ ಪ್ರಾರ್ಥನೆ 5 ವಕ್ತ ನಮಾಜಲಿ ನಾದನೆ ಯಾ ಅಲ್ಲಾಹ್ ಕ್ಷಮತೋರು ನೀನು ನಮಗೆಲ್ಲ ಯಾ ಅಲ್ಲಾಹ್ ಮನ್ನಿಸು ನಮ್ಮಯ ತಪ್ಪನು ಎಲ್ಲ ರಾತ್ರಿ ಹಗಲು ಕೂಗುವೆ ಕೈಸಾಚಿ ನಿನ್ನಲಿ ಬೇಡುವೆ ರಾತ್ರಿ ಹಗಲು ಕೂಗುವೆ ಕೈಚಾಚಿ ನಿನ್ನಲಿ ಬೇಡುವೆ ರಮಲಾನ್ ಪವಿತ್ರ ವಿಶೇಷವೇ ಇಡೀ ಜಗಕ್ಕೆ ಶಾಂತಿ ತಂದಿದೆ ಇಡೀ ಜಗಕ್ಕೆ ಶಾಂತಿ ತಂದಿದೆ ಅಸ್ಸಲಾಮು ಅಲೈಕುಂ ವರಹ್ಮತುಲ್ಲಾಹಿ ವಬರಕಾತುಹು ಸನದಿಯಾ ತೋ ಮದದಿಯಾ ವಾ ಮಿನ್ ಆಯಾ ರಾ ತಸ್ಲೀಮಾ ಅಂತ ದೀನಾ ಅಂತ ಆಮೀನಾ ಅಂತ ಮೌಲಾನಾ ಅದ್ರಿನಾ خلقك القرآن قولك الفرقان إنما أنت تفاوضت بوجه المنان اسمك الإعلان في عرش الإعلان وعليك يصلي المالك الأملان أنت آدينا أنت آمينا أنت مولانا أدرنا سندي يا طاعة مددي يا من آيا راء تسليما علمك العلم علمك العلم فك شرفك شرف كل المرسلين صبرك الصبر قدرك القدر فأطيب رحمتك كل العالمين أنت آدينا أنت آمينا أنت مولانا أدرنا سندي يا طاعة مددي يا من آيا راء تسليما في كل الحركات وكل السكنات فأطيب رحمتك
كل العالمين صبرك الصبر قدرك القدر فأطيب رحمتك كل العالمين. السلام عليكم. ಕವಿಯಾಗಿ ಪ್ರಭೆಯಾದ ಪ್ರಭುವೇ ಪೈಗಂಬರ ತಾಹ ನಬಿಯೇ ಪರಿಪೂರ್ಣರೇ ಪ್ರಿಯ ನಿಧಿಯೇ ಪೈಗಂಬರ ತಾಹ ನಬಿಯೇ ಜಗಜೀವ ಉಸಿರಿಂದ ಮೇಲೆ ನನಗೆಂದು ಪ್ರಿಯರಾದ ನಬಿಯೇ ತಾಯಿ ತಂದೆಗೂ ಮೇಲು ನನಗವರಲ್ಲಿ ಒಲವು ಇಡೀ ಭೂಲೋಕದ ಗುರು ಖಾತಿಮ್ ನಬಿ ತ್ವಾಹ ಕರುಣೆಯ ದೀಪ್ತಿ ಉನ್ನತ ಪುಣ್ಯ ವ್ಯಕ್ತಿ ಅವರೇ ನನ್ನ ಶಕ್ತಿ. ಓ ಮುಹಮ್ಮದ್ ನಬಿ ಮುಹಮ್ಮದ್ ನಬಿ ರವಿಯಾಗಿ ಪ್ರಭೆಯಾದ ಪ್ರಭುವೇ ಪೈಗಂಬರ ತ್ವಾಹ ನಬಿಯೇ ಪರಿಪೂರ್ಣರೇ ಪ್ರಿಯ ನಿಧಿಯೇ ಪೈಗಂಬರ ತ್ವಾಹ ನಬಿಯೇ ಜಗಜೀವ ಉಸಿರಿಂದ ಮೇಲೆ ನನಗೆಂದು ಪ್ರಿಯರಾದ ನಬಿಯೇ ಆದರ್ಶ ಪುರುಷ ದಾರಿ ಪವಿತ್ರ ಸಂದೇಶ ಸತ್ಯ ಪ್ರವಾಚಕರೇ ಹಾಶಿಂ ವಂಶ ಕುಡಿಯ ದೂತ ಭೂಮಿ ಆಕಾಶಕ್ಕೆ ನಾಯಕರೇ ನಾನವರ ಅನುಯಾಯಿ ಪ್ರೇಮಿ ಆದೂತನ ಅಭಿಮಾನಿ ನಾನವರ ಅನುಯಾಯಿ ಪ್ರೇಮಿ ಆದೂತನ ಅಭಿಮಾನಿ ರವಿಯಾಗಿ ಪ್ರಭೆಯಾದ ಪ್ರಭುವೇ ಪೈಗಂಬರ ತ್ವಾಹ ನಬಿಯೇ ಪರಿಪೂರ್ಣರೇ ಪ್ರಿಯ ನಿಧಿಯೇ ಪೈಗಂಬರ ತ್ವಾಹ ನಬಿಯೇ ಜಗಜೀವ ಉಸಿರಿಂದ ಮೇಲೆ ನನಗೆಂದು ಪ್ರಿಯರಾದ ನಬಿಯೇ ಸರ್ವೋತ್ತಮ ಗುಣ ನಿರಂತರ ಸೌಮ್ಯ ಮನುಕುಲದ ಭಾಗ್ಯ ಮೋಚಕರೇ ನಬಿಯ ಜನನ ಲೋಕದ ಪ್ರಾಣ ಅವರಿಲ್ಲದ ಜಗವಿಲ್ಲ ಯಾ ನೂರರೇ ಸರ್ವೋತ್ತಮ ಗುಣ ನಿರಂತರ ಸೌಮ್ಯ ಮನುಕುಲದ ಭಾಗ್ಯ ಮೋಚಕರೇ ನಬಿಯ ಜನನ ಲೋಕದ ಪ್ರಾಣ ಅವರಿಲ್ಲದ ಜಗವಿಲ್ಲ ಯಾ ನೂರರೇ ನಾನಬಿಯ ವಿಶ್ವಾಸಿ ಎಂದು ಅವರೇ ನನ್ನ ಹೃದಯದ ಪ್ರೀತಿ ನಾನಬಿಯ ವಿಶ್ವಾಸಿ ಎಂದು ಅವರೇ ನನ್ನ ಹೃದಯದ ಪ್ರೀತಿ ರವಿಯಾಗಿ ಪ್ರಭೆಯಾದ ಪ್ರಭುವೇ ಪೈಗಂಬರ ತ್ವಾಹ ನಬಿಯೇ ಪರಿಪೂರ್ಣರೇ ಪ್ರಿಯ ನಿಧಿಯೇ ಪೈಗಂಬರ ತ್ವಾಹ ನಬಿಯೇ ಜಗಜೀವ ಉಸಿರಿಂದ ಮೇಲೆ ನನಗೆಂದು ಪ್ರಿಯರಾದ ನಬಿಯೇ ತಾಯಿ ತಂದೆಗೂ ಮೇಲು ನನಗವರಲ್ಲಿ ಒಲವು ಇಡೀ ಭೂಲೋಕದ ಗುರು ಖಾತಿಮ್ ನಬಿ ತ್ವಾಹ ಕರುಣೆಯ ದೀಪ್ತಿ ಉನ್ನತ ಪುಣ್ಯ ವ್ಯಕ್ತಿ ಅವರೇ ನನ್ನ ಶಕ್ತಿ. ಓ ಮುಹಮ್ಮದ್ ನಬಿ ಮುಹಮ್ಮದ್ ನಬಿ. ಅಸ್ಸಲಾಮು ಅಲೈಕುಂ. Did what was forbidden by Allah. They worship their idols. After coming of our Muhammad, peace be upon him, he promoted them about Allah Almighty.
delivered the Holy Quran sent by Allah Almighty and directed through His Sunnah. The dark ages were renovated to elegant times. Allah Almighty has made him a source of comfort and happiness for all humanity. Once the messenger of Allah was asked, which deed is the best? The messenger replied, faith in Allah and His messenger is the best deed. Moreover, women got their rights in estate and also obtained their rights of witness. Jannah lies under the feet of their mother, and those who would take ethical care of their daughters were promised high status in Jannah. Allah Almighty has made him a source of everything. From the beginning after the end, the glare of Muhammad, peace be upon him, will be shining, persist forever. Allah Almighty has made him a source of everything. On the day of Eid Miladun Nabi, mosques are brightened, sweets are being distributed. But instead of these fireworks and other, we must follow his technique, like we should arrange a class where Islamic scholars mainly concentrate about the life and achievements of Nabi Muhammad, peace be upon him. I believe no one will do which is forbidden by Nabi Muhammad, peace be upon him. May Allah grant us and stab us into the right path. Ameen. Well, with this I conclude my speech. Jazakallah khair. Assalamu alaikum. ബഹുമാനപ്പെട്ട ഉസ്താദന്മാര്, ഉമ്മമാര്, ബാപ്പമാര്, ഇവിടെ ചങ്ങായിമാര്, ഇണ്ട് ഇടീ ലോകം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജന്മദിനം ആഘോഷിച്ചിട്ടുണ്ട്. ഈ സുന്ദര സമയത്ത് നാം ഒരു സ്വലാത്ത് നബി ചൊല്ലപ്പോണ്ട്. ചങ്ങായിമാര്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മേല് സ്വലാത്ത് ചൊല്ലൽ ചമ്മ പുണ്യമുള്ള അമലായിട്ടിക്കട്. അതൊക്കെ നിങ്ങൾ നബിയുടെ മേൽ സ്വലാത്ത് ചൊന്നു അള്ളാഹു ഖുർആനിൽ ചൊന്നിടൂ. അപ്പം മാത്രമേ നമുക്ക് അവസാന നാളിൽ നബിയുടെ ഷഫാത്ത് കിട്ടത്തിൽ അള്ളാഹു ഞങ്ങളുടെ പെടുത്തിട്ട് നൈത്തർ ചൊന്നുന്ന പാൽക്കത്ത് നിപ്പാട്ട്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അറിയണമെങ്കിൽ നബിയെ പുൽകണം, സ്നേഹം നേടാനാ തിരുറൗലയിൽ ഒന്നു ചേരണം. സൽഗുണമേധാവു നബിയെ കനവിൽ കാണണം. സുന്ദരമേറിയ വദനം കണ്ടെൻ ആശ തീർക്കണം. സ്നേഹമെന്തെന്നറിയണമെങ്കിൽ നബിയെ പുൽക, സ്നേഹം നേടാനാ തിരുറൗലയിൽ ഒന്നു ചേരണം. മർഹബായ മുസ്തഫ, മർഹബായ മുജ്തബ, മർഹബാ അഹ്ലൻ വസഹ്ലൻ സഹദേ യാ റസൂലല്ലാഹ്, സഹദേ യാ ഹബീബല്ലാഹ്,
സ്നേഹമെന്തെന്നറിയണമെങ്കിൽ നബിയെ പുൽകണം. സ്നേഹം നേടാനാ തിരുറൗലയിൽ ഒന്നു ചേരണം. സൽഗുണമേധാവു നബിയെ കനവിൽ കാണണം. സുന്ദരമേറിയ വദനം കണ്ടെൻ ആശ തീർക്കണം. ആചാരത്തടയുന്നാൽ ആത്മീയം നിറമുള്ള അങ്ങേക്ക് പ്രിയമുള്ള ആശിക്കൽ ഞാൻ. ആചാരത്തടയുന്നാൽ ആത്മീയ നിറമുള്ള ആചാരത്തടയുന്നാൽ ആശിക്കൽ ഞാൻ. സ്നേഹമെന്തെന്നറിയണമെങ്കിൽ നബിയെ പുൽകണം. സ്നേഹം നേടാനാ തിരുറൗലയിൽ ഒന്നു ചേരണം. സൽഗുണമേധാവു നബിയെ കനവിൽ കാണണം. സുന്ദരമേറിയ വദനം കണ്ടെൻ ആശ തീർക്കണം. അസ്സലാമു ബദുർ റഹ്മാനി തൂബാ ലക്കും ഫിൽ ഖുർആനി ഖൈറുൽ ബിശർ. ഇബാദുർ റഹ്മാനി തൂബാ ലക്കും ഫിൽ ഖുർആനി ഖൈറുൽ ബിശർ. خسلكم أجمله فرقان بكلمه. خسلكم العلا أجمله فرقان بكلمه. بالكمالات دينيتي تحليتم تزايدتم. أنتم تخليتم عن مرار أهل شركي تمشون بالهونين. تقولون سلاما للجاهلين. تشكرون وتدعون الله تبكون خوفا بالديان. عباد الرحمن طوبى لكم في القرآن خير البشر. ساجدين قائمين لربهم تبيتون الصراط عنكم نار جهنم تقولون. ساجدين قائمين لربهم تبيتون الصراط عنكم نار جهنم تقولون. أنتم تفكون المال بلا إسراف ولا تقتلون أحدا إلا بالحق. الزهار الزهار فهجتم وتوبتم تباهلتم إلى الحديث. خست لكم الجنة بدلا لصبر جنة. خست لكم الجنة بدلا لصبر جنة. ملك رضا يرحب بكم تكريما. أنجما أنتم تلمع في الجنة من الله منا. أنجما أنتم تلمع في الجنة من الله منا. عباد الرحمن طوبى لكم في القرآن خير البشر. عباد الرحمن طوبى لكم في القرآن خير البشر. السلام عليكم.
मदीना सरकार का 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 मदीना अजब रंग पर है बहारे मदीना ये सब जन्नते हैं निसारे मदीना अजब रंग पे है बहारे मदीना ये सब जन्नते हैं निसारे मदीना सुहाना सुहाना दीदारा मदीना हरा शीख आँखों का नारा मदीना सरकार का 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 मदीना चलो मिलके करते हैं जिक्र मदीना पहुँच जाएंगे इंशाअल्लाह मदीना चलो मिलके करते हैं जिक्र मदीना पहुँच जाएंगे इंशाअल्लाह मदीना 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 हमारा मदीना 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 हमारा मदीना हमें जान दिल से है प्यारा मदीना सरकार का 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 मदीना ಸಮಾರೋಪ ಸಂಗಮ ಮಾತ್ರವಲ್ಲ ನಮ್ಮ ಪರಸ್ಪರ ಸ್ನೇಹದ ಪ್ರೀತಿಯ ಸಹೋದರ್ಯದ ಸಮಾರೋಪ ಸಮಾರಂಭವಾಗಿದೆ. ಸಮಾರಂಭಕ್ಕೆ ಊರಿನ ಹಿರಿಯರು ಕಿರಿಯರು ಮಹಿಳೆಯರು ಮಕ್ಕಳು ಪರ ಊರಿನ ಎಲ್ಲರನ್ನು പ്രീതിപൂർവകವಾಗಿ ആഹ്വാനിಸುತ್ತಾ ഇದ್ದೇವೆ. ഇവരുണ്ട് ഇതാ ഈ ജുമാ മസ്ജിദിന്റെ അങ്കണത്തിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ആയതുകൊണ്ട് ദൂരെ നിൽക്കുന്ന എല്ലാ മുഅ്മിനുകളും മുഅ്മിനാത്തുകളും യുവതികളും എല്ലാവരും വന്നുകൊണ്ട് ഈ സ്റ്റേജിയെ ധന്യമാക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊള്ളുകയാണ്. أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد بسم الله الرحمن الرحيم قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والنار الحمد لله رب العالمين الذي أنعم علينا وهدانا إلى دين الإسلام اللهم صل على رسولك سيدنا محمد وعلى آله وصحابه سيدنا ومولانا محمد أوصل اللهم ثواب قراءتنا وبركة دعائنا إلى حضرة نبيك وحبيبك مصطفى محمد صلى الله عليه وسلم وإلى حضرات جميع الأنبياء والمرسلين وإلى حضرات جميع الصحابة كلهم أجمعين
وإلى حضرات جميع عباد الله الصالحين اللهم انفعنا بهم اللهم امدنا بمددهم اللهم احمنا بحمايتهم اللهم انصرنا بنصرتهم يا رب العالمين وإلى حضرات من ماتوا منا وإلى حضرات من دفنوا في مقابر المسلمين خصوصا إلى حضرات أرواح المؤمنين المدفونين في حوالي هذا المسجد اللهم اجعل قبرنا وقبرهم روضة من رياض الجنة ولا تجعل قبرنا ولا قبرهم حفرة من حفر النيران اللهم بارك لنا فيما أعطيتنا وفيما تعطينا وفي سائر أمورنا خصوصا في اجتماعنا هذا بركة دامة كما باركت على عبادك الصالحين اللهم وفقنا لخدمة دينك مع الصحة والعافية يا ذا الجلال والإكرام اللهم اجعل آخر كلامنا عند الموت قول لا إله إلا الله توفنا مسلمين والحقنا بالصالحين اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات آمين دعواهم فيها سبحانك اللهم تحيتهم فيها السلام وآخر دعواهم الحمد لله رب العالمين. ദുആ കൊണ്ട് സദസ്സിന് ധന്യമാക്കിയ ബഹുമാനപ്പെട്ട ഖതീബ് ഉസ്താദ് ഇസ്ഹാഖ് ഫൈസി നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ. ദിക്ർ പരിശുദ്ധ ഖുർആനിന്റെ സൂക്തങ്ങൾ കൊണ്ട് നമ്മുടെ സദസ്സിനെ ധന്യമാക്കാൻ ഹയാത്തുൽ ഇസ്ലാം മദ്രസ ദേർലകട്ടെ ഇതിന്റെ ഉസ്താദായ അബ്ദുൽ സത്താർ അൽ ജലാലി അൽ ഇർഫാനി ഉസ്താദിനെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لو أنزلنا هذا القرآن على جبل لرأيته خاشعا متصدعا من خشية الله وتلك الأمثال نضربها للناس لعلهم يتفكرون. هو الله الذي لا إله إلا هو عالم الغيب والشهادة هو الرحمن الرحيم. هو الله الذي لا إله إلا هو الملك القدوس السلام المؤمن المهيمن العزيز الجبار المتكبر سبحان الله عما يشركون. هو الله الخالق البارئ المصور له الأسماء الحسنى يسبح له ما في السماوات والأرض وهو العزيز الحكيم. صدق الله العلي العظيم. السلام عليكم ورحمة الله وبركاته. وعليكم السلام ورحمة الله وبركاته. സദസ്സിനെ ഒന്നടക്കം കീഴടക്കിയ ഹയാത്തുൽ ഇസ്ലാം മദ്രസ ദർലകട്ടെ ഇതിന്റെ ഉസ്താദായ അബ്ദുൽ സത്താർ ജലാലി അൽ ഇർഫാനി ഉസ്താദ് നിങ്ങൾക്ക് 1000 അഭിവാദ്യങ്ങൾ. ഇനി നമ്മളെല്ലാവരെയും സ്വാഗതം ചെയ്യാൻ വേണ്ടി ഹയാത്തുൽ ഇസ്ലാം മദ്രസ ബദരിയ ജുമാ മസ്ജിദ് ദേർലകട്ടെ ഇതിന്റെ ജൊത്തകാര്യദർശിയായ റഷീദാക്ക നിങ്ങളെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. മദ്രസ ഉസ്താദായ ലത്തീഫാക്ക, ഹനീഫാക്ക, അതേപോലെ അബൂ സാലിയാക്ക നിങ്ങളെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ಎಲ್ಲರಿಗೂ ಗೌರವ ನೀಡಿ ಯಾರನ್ನು ಅವಮಾನಿಸಬೇಡಿ ಎಂದು ಶಾಂತಿಗೆ ಕರೆ ನೀಡಿದ ಲೋಕ ಪ್ರವಾದಿ ಮೊಹಮ್ಮದ್ ಮುಸ್ತಫಾ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಂ 1497 ಜನ್ಮದಿನಕ್ಕೆ ಎಲ್ಲರಿಗೂ ಶುಭಾಶಯನ್ನು ಕೋರುತ್ತಾ ಪುಣ್ಯ ನಬಿಯವರ ಜನ್ಮ ದಿನಾಚರಣೆಯನ್ನು ನಾವು ಕೊಂಡಾಡುವಾಗ ಆ ನಬಿಯವರ ಜೀವನ ಶೈಲಿಯನ್ನು ನಾವು ಅರ್ಥ ಮಾಡಿಕೊಳ್ಳಬೇಕು. ಈ ಸನ್ನಿವೇಶದಲ್ಲಿ ನಮಗೆಲ್ಲರಿಗೂ ಬೇಕಾಗಿರುವುದು ಮುಸ್ಲಿಂ ಸಮುದಾಯದ ಒಗ್ಗಟ್ಟು. ನಬಿ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಂ ಯಾವ ಶತ್ರುವನ್ನು ಯಾವ ದಾರಿದ್ರ್ಯತೆಯನ್ನು ಭಯಪಡಲಿಲ್ಲ, ಬದಲಾಗಿ ಮುಸ್ಲಿಂ ಸಮುದಾಯದ ಬಿಕ್ಕಟ್ಟನ್ನು ಭಯಪಡುತ್ತಾ ಇದ್ದರು. ನಬಿ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಂ ಹೇಳುತ್ತಾರೆ, ನಾನು ಅಲ್ಲಾಹನೊಂದಿಗೆ 3 ಕಾರ್ಯಕ್ಕಾಗಿ ಪ್ರಾರ್ಥಿಸಿದೆ. 2 ಕಾರ್ಯಗಳಿಗೆ ಉತ್ತರ ಸಿಕ್ಕಿತು. ಒಂದು ಕಾರ್ಯವನ್ನು ತಿರಸ್ಕರಿಸಲ್ಪಟ್ಟಿತು. ಮುಸ್ಲಿಂ ಸಮುದಾಯವನ್ನು ಇತರ ಸಮುದಾಯಗಳ ಗುಲಾಮರಾಗಿಸಬೇಡ. ಉತ್ತರ ನೀಡಿದನು, ಯಾವತ್ತೂ ಈ ಸಮುದಾಯ ಎದುರುವುದೂ ಇಲ್ಲ. ಈ ಸಮುದಾಯವನ್ನು ಅನ್ನ ನೀಡದೆ ಸಾಯಿಸಬೇಡ. ಅದಕ್ಕೂ ಉತ್ತರ ಸಿಕ್ಕಿತು. ಕಾರಣ ಇದ್ದವರು ಇಲ್ಲದವರಿಗೆ ನೀಡಿ ಸಹಕರಿಸುತ್ತಾರೆ. ಮೂರನೇದಾಗಿ ಈ ಸಮುದಾಯವನ್ನು ಪರಸ್ಪರ ಕಚ್ಚಾಡಿಕೊಂಡು ಭಿನ್ನಿಸಬೇಡ. ಅದಕ್ಕೆ ಉತ್ತರ ಸಿಗಲಿಲ್ಲ. ಸಮುದಾಯದ ಅನೈಕ್ಯತೆಯ ಬಗ್ಗೆ ಪುಣ್ಯ ನಬಿ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಂ ಅವರು ಭಯಪಡುತ್ತಾ ಇದ್ದರು. ಆದುದರಿಂದ ಮೊಹಲ್ಲಾ ಒಂದಾಗಿ ಸಾಧ್ಯವಾಗುವ ರೀತಿಯಲ್ಲಿ ಒಗ್ಗಟ್ಟಿನಿಂದ ನಾವು ಬಾಳಬೇಕು. ಬದ್ರಿಯಾ ಜುಮ್ಮಾ ಮಸೀದಿ ದೇರ್ಲಕಟ್ಟೆ, ಹಯಾತುಲ್ ಇಸ್ಲಾಂ ಮದ್ರಸಾ ದೇರ್ಲಕಟ್ಟೆ ಮೀಲಾದುನ್ ನಬಿ ಕಾರ್ಯಕ್ರಮದ 2ನೇ ದಿನವಾದ ಇಂದು ಸಮಾರೋಪ ಸಮಾವೇಶದಲ್ಲಿ ನಾವು ಮದ್ರಸಾ ವಿದ್ಯಾರ್ಥಿಗಳ ಮೀಲಾದ್ ಫೆಸ್ಟ್ ಜಶ್ನೆ ಮಿಲಾದ್ ಸಮಾರೋಪ ಸಮಾರಂಭ ವೇದಿಕೆಯಲ್ಲಿ ಈ ಸುಂದರವಾದ ವೇದಿಕೆಯಲ್ಲಿ ನಾವು ಇವತ್ತು ನೆನಪಿಸಿಕೊಳ್ಳಬೇಕಾದುದು ನಮ್ಮ ಹಿರಿಯ, ಅಂದರೆ ಈ ಬದ್ರಿಯಾ ಜುಮ್ಮಾ ಮಸೀದಿಗೆ ನಮ್ಮ ಹಿರಿಯರ, ನಮ್ಮ ತಂದೆಯವರ ಕಾಲದಿಂದಲೂ ಸಾಧಾರಣವಾಗಿ ಹೇಳುತ್ತಿದ್ರೆ ಡಿ ಮೊಹಮ್ಮದ್ ಕಾಲದವರ ಆಗಿನ ಆ ಕಮಿಟಿಯಲ್ಲಿ ಮುಖ್ಯವಾಗಿ 12-13 ಮಂದಿ ನೆನಪಿಸುವುದಾದರೆ ನಾವು ಹಸನ್ ಕುಂಜಿ ಹಾಜಿ, ಅಹಮದ್ ಬಿ ಶೇಟ್, ಹಾಲಿಯಬ್ಬ ಹಾಜಿ, CH ಮೊಹಮ್ಮದ್, ಅದೇ ರೀತಿಯಾಗಿ ಬಾಪು ಕುಂಜಿ ಹಾಜಿ, ದಿನಬ್ಬ ಹಾಜಿ, ಖಾದ್ರಿಯಾಕ, ಇಬ್ರಾಹಿಂ ಚಕ್ಕರ್, ಹಾಗೆ ಆ ಸಮಯದಲ್ಲಿ ನಮ್ಮ ತಂದೆಯವರೊಟ್ಟಿಗೆ ಸಾಧಾರಣವಾಗಿ ಒಂದು 30 ವರ್ಷ ಒಟ್ಟಿಗೆ ನಮ್ಮ ಈ ಮದ್ರಸದ ಅಭಿವೃದ್ಧಿಗೋಸ್ಕರ ಅವರು ಆ ಸಮಯದಲ್ಲಿ ಪಟ್ಟ ಕಷ್ಟವು ಅಷ್ಟಿಷ್ಟಲ್ಲ. ನಾನಿದು ಈ ಸಮಯದಲ್ಲಿ ಯಾಕೆ ನೆನಪಿಸುವುದೆಂದರೆ ಆವಾಗ ನಮ್ಮ ಈಗಿನ ಅಧ್ಯಕ್ಷರು ಹೇಳಿದ ಹಾಗೆ ಇವಾಗ ನಮ್ಮ ದೇರ್ಲಕಟ್ಟೆ ಬಡ್ಕಲಾಗಿರುತ್ತದೆ. ಮಿನಿ ಬಡ್ಕಲ್ ಹೇಳಿ ಇಸ್ಮಾಲ್ ಹಾಜಿ ಮರೆತು ಹೋಗಿರುತ್ತದೆ. ಇಸ್ಮಾಲ್ ಹಾಜಿ ಅವರು ಸಹ ಇದ್ರು. ಇವಾಗ ನಮ್ಮ ಅಧ್ಯಕ್ಷರು ಹೇಳಿದ ಹಾಗೆ ಇವಾಗ ದೇರ್ಲಕಟ್ಟೆ ಮಿನಿ ಬಡ್ಕಲ್ ಆಗಿರುತ್ತದೆ. ಆವಾಗಿನ ಕಷ್ಟ ಕಾಲದಲ್ಲಿ ಅವರು ಮಸೀದಿಗೆ ಬೇಕಾಗಿ ಪಟ್ಟ ಕಷ್ಟಿಷ್ಟಲ್ಲ. ಆಗಿನ 13 ಜನರ ಆ ಸೇವೆಯು ನಮಗೆ ಅನುಭವಿಸುತ್ತದೆ. ಒಟ್ಟಿಗಾಗಿ ಪುಡಿಯಾಕ, ನಮ್ಮ ಆಲಿಯಬ್ಬ ಹಾಜಿ, ನಮ್ಮ ದೊಡ್ಡಪರಾದ ಹುಸೇನ್ ಕುಂಜಿ ಅಜಿ, ನಮ್ಮ ತಂದೆಯವರು ಯಾವಾಗಲೂ ಮುಂಬೈಗೆ ಹೋಗುವುದು ಸಹ ಸಾಧಾರಣವಾಗಿ ಎಲ್ಲರೂ ನೆನಪಿಸುತ್ತಾರೆ. ಇದು ಯಾಕೆಂದ್ರೆ ಹೇಳಿದ್ರೆ ಆವಾಗ ನಮ್ಮ ಮಸೀದಿಯಲ್ಲಿ ಆವಿನ ಸಮಯದಲ್ಲಿ ನಮ್ಮ ಇದರ ಅಭಿವೃದ್ಧಿಗಾಗಿ ತುಂಬಾ ಶ್ರಮಿಸಿದವರಾಗಿರುತ್ತಾರೆ. ಅದಕ್ಕೆ ಬೇಕಾಗಿ ನಾನು ಈ ವೇದಿಕೆಯಲ್ಲಿ ಅವರನ್ನು ಇನ್ನೊಮ್ಮೆ ನೆನಪಿಸ್ತಾ ಇದ್ದೇನೆ. ಅದೇ ರೀತಿಯಾಗಿ ನಮ್ಮ
ಮಸೀದಿಗೆ ಆಗಿನ ಖತೀಬರಾದ ಪಿಯುಸಿ ಅಬ್ದುಲ್ಲಾ ಮುಸ್ಲಿಯಾರ್ ನಮ್ಮಿನ ಒಳಗಿನ ಮಸೀದಿಗೆ ಬೇಕಾಗಿ ಆವಾಗಿನ ಕಾಲದಲ್ಲಿ ಇದ್ದಂತಹ ಆ ಕಮಿಟಿಯಲ್ಲಿ ಎಲ್ಲರಿಗೂ ಚಿರಪರಿಚಿತವಾದಂತಹ ಇವಾಗಲೂ ಸಹ ಎಲ್ಲರಿಗೂ ಸೆಕ್ರೆಟರಿ ಅಜೀಜಾಕ ಹೇಳಿದ ಹಾಗೆ ನಮ್ಮ ಒಳಗಿನ ಮಸೀದಿಗೆ ತುಂಬಾ ಶ್ರಮ ಪಟ್ಟು ಆ ಮಸೀದಿಯನ್ನು ಮಾಡಲು ಆಗಿನ ಕಾಲದಲ್ಲೆಲ್ಲ ಯುವಕರನ್ನು ಒಗ್ಗೂಡಿಸಿ ಆ ಕಷ್ಟ ಕಾಲದಲ್ಲಿ ಅವರು ಪಟ್ಟ ಶ್ರಮ ಅಷ್ಟಿಷ್ಟಲ್ಲ. ಅದಕ್ಕೆ ಬೇಕಾಗಿ ಅವರನ್ನು ನಾನು ಈ ಸುಂದರವಾದ ವೇದಿಕೆಯಲ್ಲಿ ನಾನು ಅವರನ್ನು ನೆನಪಿಸ್ತಾ ಇದ್ದೇನೆ. ಅದೇ ರೀತಿಯಾಗಿ ಸುದೀರ್ಘವಾಗಿ ನಮ್ಮ ಮಸೀದಿಯಲ್ಲಿ ಖತೀಬರಾಗಿ ಸೇವೆ ಸಲ್ಲಿಸಿದಂತಹ ಕೆ ಇಬ್ರಾಹಿಂ ಮುಸ್ಲಿಯಾರ್ ನನ್ನ ಉಸ್ತಾದರು ಅವರನ್ನು ನಾನು ಮರೆಯುವಂತಿಲ್ಲ. ಯಾಕಂದ್ರೆ ಆವಾಗ ದೇವಲಗಟ್ಟೆ ಒಂದು ಹಂಚಿನ ಮದರಸ, ಸಣ್ಣ ಒಂದು ಮದರಸವಾಗಿರುತ್ತದೆ. ನಾನು ನೆನಪಿಸುವುದು ಯಾಕಂದ್ರೆ ಇವಾಗ ನಾವು ಈ ಮಸೀದಿಯ ಕೆಲಸ ಪ್ರತಿ ಒಂದು ಕೆಲಸವು ಈಗಿನ ಕನ್ಸ್ಟ್ರಕ್ಷನ್ ಟೀಮ್ ಹೇಳಿ ಬಹಳ ಚಂದವಾಗಿ ಮಾಡ್ತಾರೆ. ಆವಾಗ ತುಂಬಾ ಕಷ್ಟದ ಸಮಯದಲ್ಲಿ ಅವರು ಮಾಡಿದ್ದು ಈ ಖತೀಬರು ಮಾಡಿದ ಸೇವೆಯು ನಾವು ಯಾವಾಗಲೂ ಮರೆಯುವಂತಿಲ್ಲ. ನಾನು ಈ ವೇದಿಕೆಯಲ್ಲಿ ನಮ್ಮ ಮಾಜಿ ಖತೀಬರಾದ ಕೆ ಇಬ್ರಾಹಿಂ ಮುಸ್ಲಿಯಾರ್ ಅವರನ್ನು ನಾನು ಸ್ಮರಿಸ್ತಾ ಇದ್ದೇನೆ. ಅದೇ ರೀತಿಯಾಗಿ ತುಂಬಾ ವರ್ಷ 10-12 ವರ್ಷ ನಮ್ಮ ಮಸೀದಿ ಅಭಿವೃದ್ಧಿಯಾಗಿ ಸೇವಲಿಸಿದಂತಹ ಮೊಹಮ್ಮದ್ ಸಕಾಫಿ ಅಲಕ್ಕೆ ಅವರನ್ನು ನಾನು ಈ ವೇದಿಕೆಯಲ್ಲಿ ನೆನಪಿಸ್ತಾ ಇದ್ದೇನೆ. ಹಾಗೆ ನಮ್ಮ ಈ ಮಸೀದಿಯಲ್ಲಿ ಹಲವಾರು ವರ್ಷ ಇವಾಗ ನಾನು ಹೇಳುವುದಂದ್ರೆ ಈ ನಮ್ಮ ಮಸೀದಿಗೆ ಕೆಲಸ ನಡೀತಾ ಇರುವುದರಿಂದ ನಮ್ಮ ಜಮಾತಿನ ಎಲ್ಲ ಯುವಕರನ್ನು ಒಗ್ಗೂಡಿಸಿ ನಮ್ಮ ಪ್ರಧಾನ ಕಾರ್ಯದರ್ಶಿಯವರು ಒಂದು ಟೀಮ್ ಅನ್ನು ರಚಿಸಿ ಹೋಗುವಾಗ ನಮಗೆ ಸಿಗುವ ಉತ್ತರ ನಮ್ಮ ಮಸೀದಿ ನಂಗಲ ಬದ್ರಬಲ್ಲಿ ಹೇಳಿ ಎಷ್ಟೋ ಹೆಂಗಸರು ಅವರ ಕಿವಿಯಿಂದ ಅಲಿಕಾತ ಕೊಟ್ಟ ಉದಾಹರಣೆಯೂ ಇದೆ. ಅದನ್ನು ನಾನು ಈ ವೇದಿಕೆಯಲ್ಲಿ ನಾನು ಸ್ವಾಗತ ಭಾಷಣ ಮಾಡುವ ಮುಂಚೆ ನೆನಪಿಸುವುದು ನನ್ನ ಆದ್ಯ ಕರ್ತವ್ಯವಾಗಿರುತ್ತದೆ. ಅದೇ ರೀತಿಯಾಗಿ ಈ 2 ವರ್ಷ ಕೋವಿಡ್ ಕಾರಣಾಂತರದಿಂದ ಸರ್ಕಾರದ ಮಾರ್ಗಸೂಚಿಯ ಪ್ರಕಾರ ನಾವು ಯಾವುದೇ ಈದ್ ಮೀಲಾದ್ ನಬಿ ವಿಜೃಂಭಣೆ ಅಂತ ಮಾಡುತ್ತಾ ಇರಲಿಲ್ಲ. 2 ವರ್ಷ ನಂತರ ಈ ಸುಂದರವಾದ ವೇದಿಕೆಯಲ್ಲಿ ನಾವು ಈ ಪುಟಾಣಿ ಮಕ್ಕಳೊಂದಿಗೆ ಈ ಈದ್ ಮಿಲಾದ್ ಕಾರ್ಯಕ್ರಮವನ್ನು ನಾವು ಆಚರಿಸ್ತಾ ಇದ್ದೇವೆ. ಒಂದು ಸಂತೋಷದ ವಿಷಯ. ನಮ್ಮ ಈ ವೇದಿಕೆಯಲ್ಲಿ ಆಚರಿಸಿದಂತಹ ಬದ್ರಿಯಾ ಜುಮ್ಮಾ ಮಸೀನಾ ಅಧ್ಯಕ್ಷರು ಉದ್ಯಮಿಯು ಆದ ಆಜಿ ಅಬೂಬಕರ್ ನಾಟಕಲ್ ಇವರಿಗೆ ನಮ್ಮ ಜಮಾತಿನ ಪರವಾಗಿ ನಾನು ಆದರವಾಗಿ ಸ್ವಾಗತಿಸ್ತಾ ಇದ್ದೇನೆ. ಅದೇ ರೀತಿಯಾಗಿ ಇಂದಿನ ಈ ಸಮಾರಂಭಕ್ಕೆ ದುವಾ ಮಾಡಲು ವೇದಿಕೆಯಲ್ಲಿ ಆಸೀನರಾದ ನಮ್ಮ ಮಸೀದಿಯ ಖತೀಬರು, ನಮ್ಮ ಶರೀಯತ್ ಕಾಲೇಜಿನ ಪ್ರಾಂಶುಪಾಲರು ಆದ ಇಸ್ಹಾಕ್ ಫೈಜಿ ವಸ್ತಾದ್ರವರನ್ನು ನಾನು ಹೃತ್ಪೂರ್ವಕವಾಗಿ ಸ್ವಾಗತಿಸುತ್ತಾ ಇದ್ದೇನೆ. ಹಾಗೆಯೇ ವೇದಿಕೆಯ ಮೇಲೆ ನಿಮ್ಗೆಲ್ಲರೂ ಗೊತ್ತಿದ್ದ ಹಾಗೆ ನಮ್ಮ ಜಮಾತಿನ ಇನ್ನೋರ್ವ ಸದಸ್ಯರಂದ್ರೆ ನಮ್ಮ ಪ್ರಧಾನ ಕಾರ್ಯದರ್ಶಿಯವರು. ಅವರು ನಿಮ್ಗೆಲ್ಲರಿಗೂ ಗೊತ್ತಿದ್ದಾರೆ. ಯುವಕರಿಂದ ಹಿಡಿದು ಮಕ್ಕಳಿಂದ ಹಿಡಿದು ಎಲ್ಲ ಹಿರಿಯರವರೆಗೆ ಗೊತ್ತಿದ್ದ ಹಾಗೆ ನಮ್ಮ ಜಮಾತಿನ ಯುವಕರನ್ನು ಒಗ್ಗೂಡಿಸಿ ಹಿರಿಯರ ಹಿತವಚನಗಳನ್ನು ಅನುಸರಿಸುತ್ತಾ ಜಮಾತಿನ ಆಧುನೀಕರಿಸುವ ನಿಟ್ಟಿನಲ್ಲಿ ಹೆಚ್ಚಿನ ಶ್ರಮ ವಹಿಸಿ ಎಲ್ಲರಿಗೂ ಪ್ರೀತಿ ಪಾತ್ರರಾಗುವ ನಮ್ಮ ಶೇಟ್ ಮೊನೆ ಎಂದೇ ಚಿರಪರಿಚರಾಗುವ ಅಹಮದ್ ಬಿ ಆರ್ ಶೇಟ್ ಅವರನ್ನು ನಾನು ಹೃತ್ಪೂರ್ವವಾಗಿ ಸ್ವಾಗತಿಸ್ತಾ ಇದ್ದೇನೆ. ಅದೇ ರೀತಿಯಾಗಿ ನಮ್ಮ ವೇದಿಕೆಯಲ್ಲಿ ಇನ್ನೋರ್ವ ಅತಿಥಿ ನನ್ನ ಸಹೋದರರಾದಂತಹ
ನಮ್ಮ ಮಸೀದಿಯ ಮಾಜಿ ಅಧ್ಯಕ್ಷರು ಉದ್ಯಮಿಯೂ ಆದ ಹಾಜಿ ಅಬ್ಬಾಸ್ ರಹಮತುಲ್ಲಾ ಅವರನ್ನು ನಾನು ಮನಪೂರ್ವಕವಾಗಿ ಸ್ವಾಗತಿಸ್ತಾ ಇದ್ದೇನೆ. ಅದೇ ರೀತಿಯಾಗಿ ನಮ್ಮ ವೇದಿಕೆಯಲ್ಲಿ ನಿಮ್ಗೆಲ್ಲರೂ ತಿಳಿದಿರುವಂತೆಯೇ ಅನ್ಸಾರುಲ್ ಮುಸ್ಲಿಮೀನ್ ಅಸೋಸಿಯೇಷನ್ ಅಂದ್ರೆ ಸಾಧಾರಣವಾಗಿ 30-35 ವರ್ಷದಿಂದ ಎಲ್ಲ ಬಡಬಗ್ಗರಿಗೂ ನಮ್ಮ ಮಸೀದಿಯ ಪ್ರತಿ ಒಂದು ಕಾರ್ಯದಲ್ಲಿಯೂ ನಮಗೆ ಸಹಾಯವನ್ನು ಮಾಡುತ್ತಿರುವುದು ಅನ್ಸಾರುಲ್ ಮುಸ್ಲಿಮೀನ್ ಅಸೋಸಿಯೇಷನ್ ಆಗಿರುತ್ತದೆ. ಇಲ್ಲಿ ನೆನಪಿಸಬೇಕು ಮತ್ತೊಂದು ವಿಶೇಷ ಸಂಗತಿ ಅಂದ್ರೆ ನಮ್ಮ ಮಸೀದಿಗೆ 5 ಸೆನ್ಸ್ ಖರೀದಿಯ ಸಮಯದಲ್ಲಿ 1 ಸೆನ್ಸ್ ಜಾಗದ ದುಡ್ಡನ್ನು ನಮಗೆ ಅನ್ಸಾರುಲ್ ಮುಸ್ಲಿಮೀನ್ ಅಸೋಸಿಯೇಷನ್ ಕೊಟ್ಟಿರುತ್ತದೆ. ಅದರ ಅನ್ಸಾರುಲ್ ಮುಸ್ಲಿಮೀನ್ ಅಧ್ಯಕ್ಷರು ನಮ್ಮ ಹಾಜಿ ಇಲಿಯಾಸ್ ಹಾಜಿ ಅವರನ್ನು ನಾನು ಸ್ವಾಗತಿಸುತ್ತಾ ಇದ್ದೇನೆ. ಅದೇ ರೀತಿಯಾಗಿ ನಮ್ಮ ಜಮಾತಿನ ಕೋಶಾಧಿಕಾರಿಯು ನನ್ನ ಸಹೋದರರು ಉದ್ಯಮಿಯೂ ಆದಂತಹ ಹಾಜಿ ಇಸ್ಮಾಯಿಲ್ ರಹಮತುಲ್ಲಾ ಅವರನ್ನು ನಾನು ತುಂಬ ಹೃದಯದಿಂದ ಸ್ವಾಗತಿಸ್ತಾ ಇದ್ದೇನೆ. ಅದೇ ರೀತಿಯಾಗಿ ನೀವು ಯಾವಾಗಲೂ ನೋಡುತ್ತಿರುವಂತಹ ನಮ್ಮ ಮಾಜಿ ಅಧ್ಯಕ್ಷರು ಮರ್ಹೂಮ್ ಮೊಹಮ್ಮದ್ ಹಾಜಿ ಅವರ ಸುಪುತ್ರ ಎಂಎಚ್ ಬಾವಾರ್ ಅವರು ನಮ್ಮ ಉಪಾಧ್ಯಕ್ಷರು ಹೌದು. ಅವರು ಈ ವೇದಿಕೆಯಲ್ಲಿದ್ದಾರೆ. ಅವರನ್ನು ನಾನು ಹೃತ್ಪೂರ್ವಕವಾಗಿ ಸ್ವಾಗತಿಸ್ತಾ ಇದ್ದೇನೆ. ಅದೇ ರೀತಿಯಾಗಿ ನಮ್ಮ ಹಯಾತುಲ್ ಇಸ್ಲಾಂ ಮದ್ರಸಾದ ಸದರ್ ಉಸ್ತಾದ್ ಅಬ್ದುಲ್ಲಾ ಫೈಜಿ ಬಹಳ ಸರಳ ಸ್ವಭಾವದ ನಮ್ಮ ಮಕ್ಕಳಿಗೂ ಎಲ್ಲರಿಗೂ ಬಹಳ ಪ್ರೀತಿಯುಕ್ತವಾದ ಸದರ್ ಉಸ್ತಾದ್ ಅಬ್ದುಲ್ಲಾ ಫೈಜಿ ಎಲ್ಲರಿಗೂ ಗೊತ್ತು. ಅವರನ್ನು ನಾನು ಈ ಸುಂದರವಾದ ವೇದಿಕೆಯಲ್ಲಿ ಸದರ್ ಉಸ್ತಾದ್ ಅಬ್ದುಲ್ಲಾ ಫೈಜಿ ಅವರನ್ನು ನಾನು ಸ್ವಾಗತಿಸ್ತಾ ಇದ್ದೇನೆ. ನಮ್ಮ ಜಮಾತಿನ ಕಾರ್ಯಕಾರಿ ಸಮಿತಿ ಸದಸ್ಯರಾದ ಹಾಗೂ ಎಕ್ಸ್ ಕೌನ್ಸಿಲರ್ ಆದ ಜನ ಕುಸ್ತಿ ಮೊಹಮ್ಮದ್ ಅವರು ವೇದಿಕೆಯಲ್ಲಿದ್ದಾರೆ. ಅವರನ್ನು ನಾನು ವೇದಿಕೆಯಲ್ಲಿ ಸ್ವಾಗತಿಸುತ್ತಾ ಇದ್ದೇನೆ. ಅದೇ ರೀತಿಯಾಗಿ ನಿಮ್ಗೆ ನಾನು ಹೇಳಿದ ಹಾಗೆ ನಮ್ಮ ತಂದೆಯವರ ಕಾಲದಿಂದಲೂ ಇದ್ದ ಸೂಪರ್ ಸೆಕ್ರೆಟರಿ ಹೇಳಿ ತುಂಬಾ ಎಲ್ಲರಿಗೂ ಗೊತ್ತಿದ್ದ ಹಾಗೆ ಸೆಕ್ರೆಟರಿ ಅಜ್ಜಾಕ ನಮ್ಮ ವೇದಿಕೆಯಲ್ಲಿ ಇದ್ದಾರೆ. ನಮ್ಮ ಅಜೀಜ್ ಹಾಜಿ ನಾಟಕಲ್ ಅವರನ್ನು ನಾನು ಜಮಾತಿನ ಪರವಾಗಿ ತುಂಬ ಹೃದಯದಿಂದ ನಾನು ಸ್ವಾಗತಿಸುತ್ತಾ ಇದ್ದೇನೆ. ಅದೇ ರೀತಿಯಾಗಿ ನಮ್ಮ ಮಾಜಿ ಅಧ್ಯಕ್ಷರು ನಾವು ಯಾವಾಗಲೂ ನೆನಪಿಸತಕ್ಕಂತಹ ಒಂದು ವ್ಯಕ್ತಿಯಾಗಿರುತ್ತಾರೆ ನಮ್ಮ ಮಸೀದಿಯ ಮಾಜಿ ಅಧ್ಯಕ್ಷರು ಇಸ್ಮಾಯಿಲ್ ಹಾಜಿ ಅವರ ಸುಪುತ್ರ ಅಬೂ ಸಾಲಿ ಅವರು ವೇದಿಕೆಯಲ್ಲಿದ್ದಾರೆ. ಅವರನ್ನು ನಾನು ಜಮಾತಿನ ಪರವಾಗಿ ಸ್ವಾಗತಿಸುತ್ತಾ ಇದ್ದೇನೆ. ಅದೇ ರೀತಿಯಾಗಿ ಇವತ್ತಿನ ಈ ಸಮಾರಂಭದಲ್ಲಿ ನಮ್ಮ ಸಿಟಿ ವಾರ್ಡ್ನ ಬೆಳ್ಮಾ ಸಿಟಿ ವಾರ್ಡ್ನ ಪಂಚಾಯತ್ ಸದಸ್ಯರು ನನ್ನ ಮಿತ್ರರು ಆದಂತಹ ಇಕ್ಬಾಲ್ HR ಅವರು ಈ ವೇದಿಕೆಯಲ್ಲಿ ಆಸೀನರಾಗಿದ್ದಾರೆ. ಅವರನ್ನು ನಾನು ತುಂಬ ಹೃದಯದಿಂದ ಸ್ವಾಗತಿಸುತ್ತಾ ಇದ್ದೇನೆ. ಅದೇ ರೀತಿಯಾಗಿ ಇವತ್ತಿನ ಈ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಸಾಧಾರಣವಾಗಿ 2 ತಿಂಗಳಿನಿಂದ ಪರಿಶ್ರಮಿಸುತ್ತಿರುವಂತಹ ವೇದಿಕೆಯ ಕೆಳಗೆ ಆಸೀನರಾದಂತಹ ನಮ್ಮ ಮುಹಲ್ಲಿಮರಾದಂತಹ ಬಾಕವಿ ವಸ್ತಾದ್ರವರು, ಅದೇ ರೀತಿಯಾಗಿ ಜಲಾಲಿ ವಸ್ತಾದ್ರವರು, ಅದೇ ರೀತಿಯಾಗಿ ನಮ್ಮ ಸತ್ತಾರ್ ಇರ್ಫಾನಿ ಇವರಿಗೂ ನಾನು ಈ ವೇದಿಕೆಯಲ್ಲಿ ಸ್ವಾಗತ ಕೋರುತ್ತಾ ಇದ್ದೇನೆ. ಹಾಗೂ ಹಯಾತುಲ್ ಇಸ್ಲಾಂ ಮದ್ರಸಾದ ವಿದ್ಯಾರ್ಥಿನಿಯರಿಗೂ
ಹಾಗೂ ನಮ್ಮ ಮಸೀದಿಯ ಸಿಬ್ಬಂದಿ ವರ್ಗದವರಿಗೂ ಮುಹಜ್ಜಿನ್ರಾದಂತಹ ಉಬೈದುಲ್ಲಾ ಮುಸ್ಲಿಯಾರ್ ರವರಿಗೂ ನಮ್ಮ ಇತರ ಮಸೀದಿ ಸಿಬ್ಬಂದಿ ವರ್ಗದವರಿಗೂ ನಾನು ಈ ವೇದಿಕೆಯಲ್ಲಿ ಸ್ವಾಗತ ಬಯಸ್ತಾ ಇದ್ದೇನೆ. ಅದೇ ರೀತಿಯಾಗಿ ಹಯಾತುಲ್ ಇಸ್ಲಾಂ ಮದ್ರಸದ ವಿದ್ಯಾರ್ಥಿನಿಯರಿಗೂ ಶರೀಯತ್ ಕಾಲೇಜಿನ ವಿದ್ಯಾರ್ಥಿನಿಯರಿಗೂ ಬಿಜೆಎಂ ಹೆಲ್ಪಿಂಗ್ ಹ್ಯಾಂಡ್ಸ್ ಇದರ ಎಲ್ಲ ನನ್ನ ಮಿತ್ರರಾದ ಸದಸ್ಯರಿಗೂ ಹಾಗೂ ಈ ವೇದಿಕೆಯಲ್ಲಿ ಈ ಕಾರ್ಯಕ್ರಮವು ನಾವು ಇಷ್ಟು ಚಂದವಾಗಿ ಕಾಣಲು ಮುಖ್ಯವಾದ ಕಾರಣ ಆಗಿರುತ್ತಾರೆ ನಮ್ಮ ಮದ್ರಸಾ ಉಸ್ತುವಾರಿಯವರು, ನಮ್ಮ ಅಬ್ದುಲ್ ಲತೀಫ್ ಹಾಗೂ ಹನೀಫಾ ಜೆ ಇವರ ಪರಿಶ್ರಮವು ಈ ನಮ್ಮ ಇದರಲ್ಲಿ ಈ ಅವರ ಪರಿಶ್ರಮವು ತುಂಬಾ ಆಗಿರುತ್ತದೆ. ಅವರಿಗೂ ನಾನು ಈ ವೇದಿಕೆಯಲ್ಲಿ ತುಂಬ ಹೃದಯದಿಂದ ನಾನು ಅವರನ್ನು ಸ್ವಾಗತಿಸುತ್ತಾ ಇದ್ದೇನೆ. ಹಾಗೂ ಬಿಜೆಎಂ ಹೆಲ್ಪಿಂಗ್ ಹ್ಯಾಂಡ್ಸ್ ನನ್ನ ಮಿತ್ರರಿಗೂ ಎಲ್ಲ ಸದಸ್ಯರಿಗೂ ಅನ್ಸಾರುಲ್ ಮುಸ್ಲಿಮೀನ್ ಅಸೋಸಿಯೇಷನ್ ಇದರ ಸದಸ್ಯರಿಗೂ SKSSF ನ ಎಲ್ಲ ಅಧ್ಯಕ್ಷರು ಮತ್ತು ಕಾರ್ಯಕಾರಿ ಸಮಿತಿ ಎಲ್ಲ ಸದಸ್ಯರಿಗೂ HIM ಹಯಾತುಲ್ ಇಸ್ಲಾಂ ಅಸೋಸಿಯೇಷನ್ ಓಲ್ಡ್ ಸ್ಟೂಡೆಂಟ್ ಅಸೋಸಿಯೇಷನ್ ಇದರ ಅಧ್ಯಕ್ಷರು ಹಾಗೂ ಎಲ್ಲ ಕಾರ್ಯಕಾರಿ ಸಮಿತಿಯ ಸದಸ್ಯರಿಗೂ ಹಾಗೂ ಈ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಆಗಮಿಸಿದಂತಹ ನನ್ನ ಸಹೋದರ ಸಹೋದರಿಯವರಿಗೂ ಹಾಗೂ ಪುಟಾಣಿ ಮಕ್ಕಳಿಗೂ ಹಿರಿಯರಿಗೂ ನಾನು ತುಂಬ ಹೃದಯದಿಂದ ನಾನು ಸ್ವಾಗತಿಸುತ್ತಾ ಇದ್ದೇನೆ. ಅದೇ ರೀತಿಯಾಗಿ ಅಲ್ಲಾಹು ಸುಬ್ಹಾನಹು ವ ತಆಲಾ ನನಗೆ ಈ ಸ್ವಾಗತ ಭಾಷಣ ಅನುವು ಮಾಡಿಕೊಟ್ಟ ಕಾರ್ಯಕಾರಿ ಸಮಿತಿಯವರಿಗೂ ತುಂಬ ಹೃದಯದಿಂದ ಸ್ವಾಗತಿಸುತ್ತಾ ನನ್ನ ಈ ಸ್ವಾಗತ ಭಾಷಣಕ್ಕೆ ನಾನು ವಿರಾಮವನ್ನು ಕೋರುತ್ತಾ ಇದ್ದೇನೆ. ಆಖಿರು ದವಾನಾ ಅಲ್ಹಮ್ದುಲಿಲ್ಲಾಹಿ ರಬ್ಬಿಲ್ ಆಲಮೀನ್. ಅಸ್ಸಲಾಮು ಅಲೈಕುಂ ವ ರಹಮತುಲ್ಲಾಹಿ ವ ಬರಕಾತುಹು. ಅಊದು ಬಿಲ್ಲಾಹಿ ಮಿನಶ್ ಶೈತಾನಿರ್ ರಜೀಮ್. ಬಿಸ್ಮಿಲ್ಲಾಹಿರ್ ರಹ್ಮಾನಿರ್ ರಹೀಮ್. ಅಲ್ಹಮ್ದುಲಿಲ್ಲಾಹಿ ರಬ್ಬಿಲ್ ಆಲಮೀನ್. ವಸ್ಸಲಾತು ವಸ್ಸಲಾಮು ಅಲಾ ಅಶ್ರಫಿಲ್ ಮುರ್ಸಲೀನ್ ವ ಅಲಾ ಆಲಿಹಿ ವ ಸಹ್ಬಿಹಿ ಅಜ್ಮഈನ್. ಅಮ್ಮಾ ಬಅದ್. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. നമ്മുടെ വേദിയിലുള്ള ജമാഅത്ത് പ്രസിഡന്റും ഈ സംഗമത്തിന്റെ അധ്യക്ഷനുമായ ബഹുമാനപ്പെട്ട അബൂബക്കർ ഹാജി നാട്ടക്കൽ അവറുകളെ, അതുപോലെ നമ്മുടെ വേദിയിലുള്ള സെക്രട്ടറി, ഖജാൻജി, വൈസ് പ്രസിഡന്റ്, സെക്രട്ടറിമാർ, നമ്മുടെ ജമാഅത്തിന്റെ കമ്മിറ്റി നേതാക്കൾ, ഈ മദ്രസയുടെയും കോളേജിന്റെയും ഉസ്തുവാരിമാർ, രാഷ്ട്രീയ നേതാക്കന്മാർ, പ്രിയപ്പെട്ട സദർ ഉസ്താദ് അടക്കമുള്ള ഈ മദ്രസയിലെ ഉസ്താദുമാർ, എന്റെ മുമ്പിലിരിക്കുന്ന പ്രിയപ്പെട്ട നമ്മുടെ നേതാക്കളും സഹോദരന്മാരും വിദ്യാർത്ഥിനികളും എന്റെ പ്രിയപ്പെട്ട പെങ്ങന്മാർ,
അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഈ സദസ്സിൽ ഒരുമിച്ച് കൂട്ടിയതുപോലെ നാളെ അവന്റെ സുഖലോക സ്വർഗ്ഗത്തിലും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. മരിക്കുന്ന സമയം വരെ ദീനിന്റെ ഖാദിമീങ്ങളായി ജീവിക്കാൻ അല്ലാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ഇനിയുള്ള ആയുസ്സിൽ നല്ലത് മാത്രം ചെയ്യാൻ അല്ലാഹു തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. വളരെ വിശാലമായൊരു സ്വാഗത പ്രസംഗം നമ്മുടെ ജമാഅത്തിന്റെ ജോയിന്റ് സെക്രട്ടറിയായ അബ്ദുൽ റഷീദ് ഹാജി അവറുകൾ നടത്തുകയുണ്ടായി. ആ സ്വാഗത പ്രസംഗത്തിൽ വേണ്ടപ്പെട്ടവരുടെ എല്ലാം പേരുകൾ പറഞ്ഞ് അദ്ദേഹം സ്വാഗത പ്രസംഗം നടത്തിയിട്ടുണ്ട്. അതുപോലെ ഈ പള്ളിക്ക് വേണ്ടി സ്ഥലം കൊടുത്ത അന്നു മുതൽ ഇന്ന് വരെ ഈ പള്ളിക്ക് നേതൃത്വം വഹിച്ചവർ, ഈ പള്ളിയെ സഹായിച്ചവർ, ഈ പള്ളിക്ക് വേണ്ടി കഷ്ടപ്പെട്ടവർ പലരുടെയും പേരുകൾ അദ്ദേഹം വായിക്കുകയുണ്ടായി. അതിൽ പലരും നമ്മുടെ പള്ളിയുടെ പരിസരത്ത് മരിച്ചു കിടക്കുന്നുണ്ട്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അവരുടെ ഖബർ സ്വർഗ്ഗപൂങ്കാവനമാക്കി കൊടുക്കട്ടെ. അതേപോലെ ഈ പള്ളിയിൽ ഖതീബമാരായി ജോലി ചെയ്ത മരണപ്പെട്ടു പോയ BK ഇബ്രാഹിം മുസ്ലിയാർ അവറുകളെയും PVC ഉസ്താദ് അവറുകളെയും അദ്ദേഹം ഓർമ്മപ്പെടുത്തുകയുണ്ടായി. അല്ലാഹു തആല അവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അതിനുശേഷം പല ഖതീബുമാരും നമ്മുടെ പള്ളിയിൽ ജോലി ചെയ്തിട്ടുണ്ട്. 10 വർഷം ജോലി ചെയ്തവരുണ്ട്, 5 വർഷം ജോലി ചെയ്തവരുണ്ട്, 4 വർഷം, 2 വർഷം, 1 വർഷം, 6 മാസം. അവരൊക്കെ നമ്മുടെ ഈ മഹല്ലിൽ വന്ന് ഈ നാട്ടുകാരുടെ നന്മയ്ക്ക് വേണ്ടി പ്രയത്നിക്കുകയും പ്രവർത്തിക്കുകയും ഈ നാട്ടുകാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും നമ്മുടെ ഈ മദ്രസയിൽ ജോലി ചെയ്ത എത്രയോ സദറുസ്താദുമാർ, എത്രയോ മുഅല്ലിമീങ്ങൾ, പള്ളിയിൽ ജോലി ചെയ്തതായിരിക്കുന്ന മുഅദ്ദിൻ ഉസ്താദുമാർ പലരും നമ്മുടെ നാടിന്റെ കഷ്ടപ്പാടിന് വേണ്ടി ദുആ ചെയ്തവരുണ്ട്. ഈ നാട്ടിൽ ഇൽമു നുകർന്നു തന്നവരുണ്ട്. ഈ നാട്ടുകാർക്ക് നേതൃത്വം വഹിച്ചവരുണ്ട്. അല്ലാഹു തആല അവർക്കെല്ലാവർക്കും ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. അല്ലാഹു അവരെയും നമ്മെയും ഖൈറിന്റെ അഹരികാരിൽ പെടുത്തി അനുഗ്രഹിക്കട്ടെ എന്ന് എല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം നമ്മുടെ മദ്രസയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ അല്ലെങ്കിൽ വിദ്യാർത്ഥിനികളുടെ ബാപ്പമാർ, ഉമ്മമാർ മരണപ്പെട്ടു പോയവരുണ്ട്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അവരുടെ ഖബർ ജീവിതം സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ. ബഹുമാനികളെ, ദേരളഘട്ട ബദരിയ ജമാഅത്ത് കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം, ഈ മഹല്ലിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഇസ്സത്തുള്ള, വളരെ അഭിമാനമുള്ളൊരു നാടാണ് നമ്മുടെ ദേരളഘട്ട എന്നുള്ളത്. മുസ്ലിമീങ്ങൾ കൂടുതലായും താമസിക്കുന്ന ഒരു മഹത്തായ പ്രദേശമാണ് നമ്മുടെ ഈ നാട്. ദക്ഷിണ കന്നഡ ജില്ലയിലെ പള്ളികളുടെ കൂട്ടത്തിൽ വളരെ പ്രസിദ്ധമായ പള്ളികളിൽപ്പെട്ട ഒരു പള്ളിയാണ് നമ്മുടെ ബദരിയ പള്ളി. ദേരളഘട്ട പള്ളിയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ദക്ഷിണ കന്നഡ ജില്ലയിലെ ഓരോരുത്തരും അഭിമാനിക്കുന്ന ഒരു മഹല്ലാണ് നമ്മുടെ ഈ മഹല്ലി എന്നുള്ളത്. എല്ലാവരും മനസ്സിലാക്കുകയും അത് ഉൾക്കൊള്ളുകയും ചെയ്യണമെന്ന് എന്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇന്ന് നമ്മുടെ നാട്ടിൽ വെച്ച് നടന്ന മെറവണികയും വളരെ മര്യാദയുള്ള, വളരെ ഇസ്സത്തുള്ള നമ്മുടെ ജമാഅത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ തുടക്കം മുതൽ അവസാനം വരെ അദ്ദേഹം റാലിയിൽ ഇന്ന് രാവിലെ മുതൽക്ക് നടന്ന നമ്മുടെ റാലി നമ്മുടെ ജമാഅത്തിന്റെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, അതേപോലെ സെക്രട്ടറി സേട്ടുമോണാക്ക, ഉത്തരവാദപ്പെട്ട പലരും നമ്മുടെ റാലിയുണ്ടായി. വളരെ മര്യാദയുള്ള നമ്മുടെ നായകത്വത്തിനെ അംഗീകരിക്കുന്ന ഒരു വളരെ മഹത്തായ റാലിയായിരുന്നു. അതിന്റെ ശേഷം 11 മണിക്ക് നടന്ന വളരെ വിശാലമായ മൗലിദിന്റെ സദസ്സ് ദേരളഘട്ടയെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനം പറയേണ്ടതായിരിക്കുന്ന ഒരു മഹല്ലാണ്. എല്ലാ നിലക്കും ദീനീ ചുറ്റുപാടുകളുടെ വിഷയത്തിൽ വളരെയധികം മുന്നിൽ നിൽക്കുന്ന ഒരു പ്രദേശമാണ് ദേരളഘട്ട. നമ്മുടെ ദേരളഘട്ട നാട് സിറ്റി ഏരിയ ആണെങ്കിലും ഇതര നാടുകളെ സംബന്ധിച്ച് വളരെ ഇസ്സത്തും മര്യാദയുമുള്ള ഒരു പ്രദേശമാണ് നമ്മുടെ ഈ ദേരളഘട്ട.
1 മുതൽ +2 വരെയുള്ള മദ്രസയുണ്ട്. നമ്മുടെ ഈ നാടിലെ പെൺകുട്ടികൾക്ക് സൗകര്യമാകുന്ന വിധത്തിലുള്ള ശരീഅത്ത് കോളേജുണ്ട്. അതേപോലെ പള്ളിയുടെ പരിസരത്ത് സ്കൂൾ നടക്കുന്നുണ്ട്. ഇതൊക്കെ ദീനിയായ നിലയിൽ എല്ലാ നിലക്കുമുള്ളതായിരിക്കുന്ന അഭിമാനം കൊള്ളേണ്ട ഒരു പ്രദേശമാണ് നമ്മുടെ നാട്. അതുകൊണ്ട് ആ നാടിന്റെ മഹത്വവും ഇസ്സത്തും എല്ലാവരും മനസ്സിലാക്കുകയും അതിനെ കാത്തുസൂക്ഷിക്കുകയും ചെയ്യണമെന്നാണ് നിങ്ങളോട് എനിക്ക് അഭിപ്രായം പറയാനുള്ളത്. നിങ്ങളോട് എനിക്ക് പറയാനുള്ളതായിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യം. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ നാടിനെ നിഅമത്തും ബറക്കത്തും വർദ്ധിപ്പിച്ചു തരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ബഹുമാനികളെ, കൂടുതലായി ഞാൻ പ്രഭാഷണം നടത്തുന്നില്ല. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ പവിത്രമായ ഈ ഒരു ദിവസം ഇനി ഇങ്ങനെയുള്ളൊരു സദസ്സ് നാം കൂടുന്നത് അടുത്ത വർഷമായിരിക്കും. കഴിഞ്ഞ വർഷം ഞങ്ങളെ കൂടെ ഉണ്ടായ പലരും ഇന്ന് മരണപ്പെട്ടിരിക്കുകയാണ്. ഇനി അടുത്ത വർഷം ആരുണ്ടാവും എന്ന് നമുക്ക് പറയാനും കഴിയും. അല്ലാഹു നമുക്കൊക്കെ ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. ഈ ഒരു 12ാമത്തെ ദിവസത്തിൽ നാം മനസ്സിലാക്കേണ്ടത് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം. ആരാണ് നബി തങ്ങൾ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം മനസ്സിലാക്കുന്നതിനേക്കാൾ ഏറെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം മനസ്സിലാക്കുന്നതിനേക്കാൾ ഏറെ ഇതര മതസ്ഥർ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഒരുപക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് മുസ്ലിമീങ്ങൾ സെർച്ച് ചെയ്തിട്ടില്ലെങ്കിലും മുസ്ലിമേതര ജനങ്ങൾ ഇതര മതസ്ഥർ അല്ലാഹുവിന്റെ റസൂലിനെ കുറിച്ച് ശരിക്കും മനസ്സിലാക്കി. ലോക ചരിത്രത്തിൽ കഴിഞ്ഞു കടന്നുപോയ ഡോക്ടർ ബർണാഡ് ഷാ പറയുന്നത് വന്നാലോക മഹായുദ്ധം നടക്കുമ്പോ ബർണാഡ് ഷാ പറഞ്ഞതായിരിക്കുന്ന ഒരു വാക്കുണ്ട്. നമ്മുടെ ഈ ലോകത്ത് ശാന്തിയും സമാധാനവും നിലകൊള്ളണമെങ്കിൽ ലോകത്ത് കഴിഞ്ഞു കടന്നുപോയ അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പോലെയുള്ള ഒരു പ്രവാചകൻ ലോകത്തേക്ക് കടന്നു വന്നാൽ ഈ ലോകത്ത് ശാന്തിയും സമാധാനവും ഉണ്ടാകും എന്ന് പറഞ്ഞ ക്രിസ്തീയ മതക്കാരനായ ബർണാഡ് ഷാ നമ്മുടെ രാഷ്ട്രപിത മഹാത്മാഗാന്ധിജി പറഞ്ഞൊരു വാക്കുണ്ട്. ഭാരതദേശത്ത്, ഇന്ത്യ രാജ്യത്ത് ശാന്തിയും സമാധാനവും ഉണ്ടാകണമെങ്കിൽ സയ്യിദുന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഭരണം ഈ ഇന്ത്യ രാജ്യത്ത് നിലനിൽക്കണമെന്ന് അഭിപ്രായം പറഞ്ഞതായിരിക്കുന്ന മഹാത്മാഗാന്ധിജി. നമുക്ക് മനസ്സിലാക്കേണ്ടത് നാം മനസ്സിലാക്കുന്നതിനേക്കാൾ ഏറെ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇതര മതസ്ഥരെ മനസ്സിലാക്കിയിട്ടുണ്ട്. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതമാണ് നമുക്ക് ഫോളോ ചെയ്യേണ്ടത്, നമുക്ക് പിൻപറ്റേണ്ടത്. അല്ലാഹുവിന്റെ റസൂലിന്റെ ജീവിതമാണ്. നബി തങ്ങൾ എല്ലാത്തിലും മാതൃകയുണ്ട്. ഒരു നായകനാകേണ്ടത് എങ്ങനെ, മകനാകേണ്ടത് എങ്ങനെ, ബാപ്പയാകേണ്ടത് എങ്ങനെ, ഒരു സമൂഹത്തിന് നേതൃത്വം കൊടുക്കേണ്ടത് എങ്ങനെ, ഭാര്യയോട് എങ്ങനെ പെരുമാറണം, കുടുംബത്തിനോട് എങ്ങനെ പെരുമാറണം, എല്ലാം അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യാത്ര ചെയ്യുമ്പോൾ, സഹാബത്തിന്റെ കൂടെ യാത്ര ചെയ്യുമ്പോ അല്ലാഹുവിന്റെ റസൂൽ നായകനായി, ഒരു പ്രസിഡന്റായി, ഒരു നായകത്വം ഏറ്റെടുത്തുകൊണ്ട് സഹാബത്തിനെ കൂട്ടിക്കൊണ്ടുപോകുമ്പോ അല്ലാഹുവിന്റെ റസൂലിന്റെ അടുത്ത് സഹാബത്ത് പറയാണ്, നബിയെ പൈച്ചപ്പോ അവർക്ക് വിഷമന്നപ്പോ നബിയെ നിങ്ങൾ ഇവിടെ ഇരിക്കണം, നബിയെ ഞങ്ങൾ നിങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കി തരാം, ഞങ്ങൾ നിങ്ങൾക്ക് പാകം ചെയ്തു തരാം, നിങ്ങൾ ഇവിടെ ഇരിക്കണമെന്ന് പറഞ്ഞപ്പോ അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞത്, നായകനായ ഞാൻ ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ല, ഞാൻ നിങ്ങളെ പോലെയുള്ള ഒരു വ്യക്തിയാണ്, നിങ്ങൾ ഭക്ഷണം ഉണ്ടാക്കണം, ഞാൻ വിറക് കൊണ്ടുവന്ന് തരാം, കത്തിക്കാനുള്ള കോല് കാടിലേക്ക് പോയി ഞാൻ കൊണ്ടുവന്ന് തരാമെന്ന് പറഞ്ഞ ലോകത്തിന്റെ നായകൻ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. നിങ്ങൾ മനസ്സിലാക്കണം, അല്ലാഹുവിന്റെ റസൂലിനെ കുറിച്ച് സഹാബത്ത് പറയുന്നത് അല്ലാഹുവിന്റെ റസൂൽ പാവപ്പെട്ടവരുടെ കൂടെ ഇരിക്കും, അല്ലാഹുവിന്റെ റസൂൽ രോഗിയായാൽ സന്ദർശിക്കാൻ പോകും, അല്ലാഹുവിന്റെ റസൂൽ എല്ലാ സന്ദർഭങ്ങളിലും എല്ലാവരോടും ഒരേ രീതിയിൽ പെരുമാറുന്ന മഹാവ്യക്തിയായിരുന്നു പുണ്യനബി തങ്ങൾ. അല്ലാഹുവിന്റെ റസൂൽ സഹാബത്തിന്റെ കൂടെ ജീവിക്കുമ്പോൾ അല്ലാഹുവിന്റെ റസൂൽ അവരുടെ ഒരാളായിട്ട് അവരുടെ ഇടയിൽ ഇരിക്കും. പരിചയമില്ലാത്ത ഒരാൾ വന്നിട്ട്
ചോദിക്കും മുഹമ്മദ് എവിടെ, മുഹമ്മദ് എവിടെ എന്ന് ചോദിക്കും. അവർക്ക് അള്ളാന്റെ റസൂലിന് പരിചയമില്ലാത്തത് കൊണ്ട് അള്ളാന്റെ റസൂൽ സഹാബത്തിന്റെ കൂടെയുണ്ട്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, ഹബീബായ നബിയുടെ ജീവിതം നാം ഫോളോ ചെയ്യണം. അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. അള്ളാന്റെ റസൂൽ പാവപ്പെട്ടവർക്ക് വേണ്ടി പ്രയാസപ്പെട്ടു. വിധവകളായ, മാപ്പിള മരിച്ചുപോയ ഭാര്യമാർക്ക് വേണ്ടി, പെണ്ണുങ്ങൾക്ക് വേണ്ടി അള്ളാന്റെ റസൂൽ അവർക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അവർക്ക് സഹായിക്കാൻ, അവരുടെ കഷ്ടങ്ങളിൽ ഒരുമിച്ച് കൂടാൻ അള്ളാന്റെ റസൂൽ ഞങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതൊക്കെ ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ എഴുതപ്പെട്ടതായിരിക്കുന്ന കാര്യമാണ്. അവസാനമായ ഒരു കാര്യം ഞാൻ പറയട്ടെ. അള്ളാന്റെ റസൂൽ നീതിമാനായ ഒരു ഭരണാധികാരിയാണ്. നീതി കാണിച്ച ഒരു ഭരണാധികാരിയാണ് അള്ളാന്റെ റസൂൽ. അള്ളാന്റെ റസൂലിന്റെ കാലഘട്ടത്തിൽ മക്ക നാട് ഇസ്ലാമിലേക്ക് കടന്നു വന്നപ്പോ മുസ്ലിം സമുദായത്തിന്റെ ഫാമിലിയിൽപ്പെട്ട, കുടുംബത്തിൽപ്പെട്ട ഒരു പെണ്ണ് ഒരാളുടെ കുടുംബത്തിൽ നിന്ന് ഒരു മോഷ്ടിച്ചു, ഒരു സമ്പത്ത് കട്ടു. ഇസ്ലാമിൽ കട്ടാൽ ഇസ്ലാമിന്റെ നിയമം കട്ടവന്റെ കൈമുറിക്കണം എന്നാണ്. പക്ഷെ കട്ടലാണ് എങ്കിൽ, ആ പെണ്ണാണ് എങ്കിൽ വലിയ ഉന്നതമായ സ്ഥാനത്തിലെ കുടുംബത്തിലെ ഒരു പെണ്ണുമാണ്. ആ പെണ്ണ് ഉസാമ റളിയല്ലാഹു അൻഹുവിന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഉസാമ, നിങ്ങൾ അല്ലാഹുവിന്റെ റസൂലിനോട് വലിയ സമ്പർക്കത്തിലുള്ള ആളാണ്, അതുകൊണ്ട് ഇൻഫ്ലുവൻസ് നടക്കും. അല്ലാഹുവിന്റെ റസൂലിനോട് പോയിട്ട് പറയണം, ആ പെണ്ണ് എന്റെ കുടുംബത്തിലെ പെണ്ണാണ്, ആ പെണ്ണിന്റെ കൈമുറിക്കുന്നത് വേണ്ടാതെ പറയണം ഉസാമ. ബഹുമാനപ്പെട്ട ഉസാമ റളിയല്ലാഹു അൻഹു കുടുംബം പറയുമല്ലേ, ഉസാമ റളിയല്ലാഹു അൻഹു സ്വീകരിച്ചു. ഇതിന്റെ ഇടയിൽ ഒരു കാര്യം പറയട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളുടെ, നിങ്ങളുടെ സഹോദരന്മാരുടെയും സഹോദരിമാരുടെയും മുമ്പിലേക്ക് ഉത്തരവാദപ്പെട്ടവർ ബക്കറ്റുമായി വരും. ഒരു പിരിവ് നടത്താൻ അല്ലാഹുവിന്റെ റസൂലിന്റെ ഈ സദസ്സിലേക്ക് നിങ്ങളൊക്കെ നല്ലൊരു സഹായം ചെയ്തു കൊടുത്തുകൊണ്ട് സഹകരിക്കണം. അള്ളാഹു ഖൈർ പ്രദാനം ചെയ്യട്ടെ. ഈ കാര്യം പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. ഉസാമ അല്ലാഹുവിന്റെ റസൂലിനോട് പറഞ്ഞു, നബിയെ, ഞങ്ങളുടെ വലിയ തറവാടിൽപ്പെട്ട, വലിയ കുടുംബത്തിൽപ്പെട്ട ഒരു പെണ്ണാണ് നബിയെ അത് കട്ടത്. അതുകൊണ്ട് എന്തെങ്കിലും ഒരു പരിഹാരം കൊടുത്തിട്ട് ആ പെണ്ണിന്റെ കൈ മുറിക്കുന്നത് ഇല്ലാതെയാക്കണം നബിയെ എന്ന് അള്ളാഹുവിന്റെ റസൂലിന്റെ അടുത്ത് പോയിട്ട് മെല്ലെ പറഞ്ഞു. അള്ളാഹുവിന്റെ റസൂലിന്റെ മുഖം ചുവന്നുപോയി. അള്ളാഹുവിന്റെ റസൂലിന്റെ കണ്ണ് ചുവന്നുപോയി. ഉസാമ, നീ എന്താണ് പറയുന്നത്? വലിയ തറവാടുള്ളവർ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ ഞാൻ അവർക്ക് വേണ്ടിയതായിരിക്കുന്ന നിയമം നടപ്പിലാക്കണം. പാവപ്പെട്ടവർ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ പാവപ്പെട്ടവർക്ക് വേണ്ട വിധത്തിലുള്ള ശിക്ഷ നടപ്പിലാക്കണം എന്നാണോ നീ പറയുന്നത് ഉസാമ? അതുകൊണ്ട് ഈ മുഹമ്മദിനോട് അങ്ങനെയുള്ള ഒരു ഇൻഫ്ലുവൻസ് പറയാൻ നീ വരണ്ട. എന്റെ മകളായ ഫാത്തിമ കട്ടാലും ശരി, ആ ഫാത്തിമയുടെ കൈ ഞാൻ മുറിച്ചെടുക്കും എന്ന് പഠിപ്പിച്ച ലോകത്തിന്റെ നീതിമാനായ രാജാവ്, ലോകത്തിന്റെ നീതിമാനായ ഒരേ ഒരു വ്യക്തി അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാത്രമാണ് എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. പരിശുദ്ധമായ ഇസ്ലാമിന്റെ കാനൂൻ എല്ലാവർക്കും ഒന്നേ പഠിപ്പിച്ചതായിരിക്കുന്ന നമ്മുടെ ഹബീബായ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനമാണ് നാമൊക്കെ ആചരിച്ചു കൊണ്ടുവരുന്നത്. ഈ സന്ദർഭങ്ങളിൽ എല്ലാവരും മനസ്സിലാക്കേണ്ടത് നാം അള്ളാഹുവിന്റെ അടിമകളാണ്. അള്ളാഹുവിന്റെ തീരുമാനം മാത്രമേ ഈ ലോകത്ത് നടപ്പിൽ വരുള്ളൂ. അല്ലാഹു ഒന്ന് തീരുമാനിച്ചാൽ അതിനെ മറികടക്കാൻ ആർക്കും കഴിയില്ല. അല്ലാഹു നിശ്ചയിച്ച മാത്രമേ, അല്ലാഹു തീരുമാനിച്ചത് മാത്രമേ ഉണ്ടാവുള്ളൂ. ഭക്ഷണാവട്ടെ, ശ്വാസാവട്ടെ, മനുഷ്യന്റെ ഏത് കാര്യം വേണമെങ്കിലും ആവട്ടെ, അല്ലാഹു തീരുമാനിച്ചാൽ അതിനെ മറികടക്കാൻ ആർക്കും കഴിയില്ല. ഏത് ഓക്സിജനും കഴിയില്ല. അല്ലാഹു ശ്വാസം നഷ്ടപ്പെടുത്തിയാൽ ശ്വാസത്തിന് കൊടുക്കാൻ ഒരു ഓക്സിജനും കഴിയില്ല. അതുകൊണ്ട് എല്ലാവരും മനസ്സിലാക്കേണ്ടതാണ് റബ്ബിന്റെ തീരുമാനം മാത്രമേ നടക്കുള്ളൂ എന്ന് പറഞ്ഞ് റബ്ബിന്റെ മേലെ തവക്കുലാക്കി ജീവിക്കുക. കാരണം നമുക്കൊക്കെ മരിക്കണം. അള്ളാഹു മരിപ്പിക്കുന്ന സമയത്ത് നമ്മളെല്ലാവരെയും യഥാർത്ഥ മുഅ്മിനായി മരിപ്പിച്ചു തരട്ടെ. സ്വാലിഹീങ്ങളോടൊപ്പം നമ്മളെല്ലാവരെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടി തരട്ടെ. ഈ സദസ്സിൽ ഒരുമിച്ച് കൂടിയ ഓരോരുത്തർക്കും, ഇതിന് വേണ്ടി കഷ്ടപ്പെട്ട ഓരോരുത്തർക്കും, ഇതിന്റെ നേതാക്കന്മാർക്കും, നമ്മുടെ ജമാഅത്ത് കമ്മിറ്റിയുടെ ഓരോ നേതാക്കന്മാർ പാവം, അവർ ശമ്പളം വാങ്ങിയിട്ടല്ല, നമ്മുടെ ജമാഅത്ത് കമ്മിറ്റിയുടെ പ്രസിഡന്റും സെക്രട്ടറിയും ഖജാരിയും മെമ്പർമാരൊക്കെ, അതിന്റെ വൈസ് പ്രസിഡന്റുമാരും സെക്രട്ടറിമാരും ഈ മഹല്ലിന് വേണ്ടി രാത്രിയും പകലും കഷ്ടപ്പെടുന്നത് ശമ്പളം വാങ്ങിയിട്ടൊന്നുമല്ല. അവരുടെ ബിസിനസ്സുകളെല്ലാം ഒഴിവാക്കി ഈ പള്ളിക്ക് വേണ്ടി, ഈ നന്മയ്ക്ക് വേണ്ടി രാത്രിയും പകലും ഉറക്കൊഴിഞ്ഞുകൊണ്ട് പ്രയാസപ്പെടുന്നവരാണ്. ബിസിനസ്സുകളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് ഓഫീസിൽ ഇരുന്ന് കഷ്ടപ്പെടുന്നവരാണ്. അവർക്കാരും 5 പൈസയും നയാ പൈസയും കൊടുക്കുന്നില്ല. അതുകൊണ്ട് എല്ലാവരും മനസ്സിലാക്കണം, റബ്ബിന്റെ പൊരുത്തത്തിന് വേണ്ടിയാണ് അവർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് നേരത്തെ നമ്മുടെ റഷീദാജി അവർ സ്വാഗത പ്രസംഗത്തിൽ നല്ല വാക്കുകൾ പറയുകയുണ്ടായി.
നല്ല വാക്കാണ് അദ്ദേഹം പറഞ്ഞത്. നമ്മുടെ ഐക്യത്തിന്റെയും സൗഹൃദത്തിന്റെയും വിഷയം. അതുകൊണ്ട് മഹല്ലുകൾ വന്നിക്കണം. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് ആ രീതിയിൽ മുന്നോട്ട് പോകാൻ നമുക്ക് അല്ലാഹു തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വാക്യം കൊണ്ട് ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ನಂಗೆ ಡೈಲಿ ಬನಾನ ಇದು ಬಾಳೆ ತನ್ನತ್ತು ನಂಗೆ ಸಪೋರ್ಟ್ ಹಾಕಿ ಮಹಮ್ಮದ್ ನಡುಪದು ಬನಾನ ಮಾಡ್ತೇನೆ. ಅಬ್ದುಲ್ ನಾಸೀರ್ ಅಲ್ಲಮೀನ್ ಕ್ಯಾಶ್ ಆಯ್ತು, ಸ್ವೀಟ್ ಆಯ್ತು, ಮಕ್ಕಳಿಗೆ ಸ್ವೀಟ್ ಆಯ್ತು, ಸಪೋರ್ಟ್ ಹಾಕಿದ್ರು. അതേപോലെ മർഹൂം ആജി ഇസ്മായിൽ BK ഗൾഫ് ഹൗസിയ ಮಂದಿರ್ ನಜೀರ್ ಬಾವೇನ್ റിയാസ് ഖത്താർ, സൈനുദ്ദീൻ ജലാൽബാഗ്, ഫറൂഖ് മഞ്ചനാടി, ഷറഫ് മുഹമ്മദ് ഷരീഫ് പടിക്കൽ, ഹാജി UK മോനു കണിച്ചൂർ, അബ്ബാസ് ഹാജി ആനക്കൽ, താജുദ്ദീൻ, പിന്നെ അബ്ദുൾ റഹ്മാൻ ബനാന മർച്ചന്റ്, ഷറഫ് ലത്തീഫ്, പാർക്കോ ഗോൾഡ് ഇങ്ങനെയുള്ള ക്യാഷ് ആയിട്ട് ചെമ്മ സപ്പോർട്ട് ആക്കിയതാണ്. പിന്നെ ഇതിക്ക് ചെമ്മ മേലെ ഈ ഫംഗ്ഷൻ ബിഗ് സക്സസ് ആവുകയായിട്ട് ഒരു ടീം ആക്കി മീലാദ് ഫെസ്റ്റ് ടീം. അതിലെ എല്ലാ മെമ്പേഴ്സ് അതിലെ പേര് ചെന്നല്ല അബൂബക്കർ ഹാജി, ഇലിയാസ് ഹാജി, അബ്ദുൽ അസീസ് ഹാജി, മുഹമ്മദ് പുസ്തി, ഹനീഫ് ജെ, അബ്ദുൽ ലത്തീഫ്, ഹാജി കരീം HR, ഹനീഫ് 2588, നാസിർ, കലന്തർ, നൗഷാദ്, അബ്ബാസ് ബദോ, റഷീദ് DM, ഉസ്മാൻ MH, കബീർ ഹാജി. പിന്നെ അതേപോലെ ഞങ്ങൾ ഈ ഫംഗ്ഷൻ തടികൊണ്ട് തമ്മിൽ സപ്പോർട്ടാക്കി DJM ഹെൽപ്പിംഗ് ഹാൻഡ്സ്, അൻസാർ മുസ്ലിമീൻ അസോസിയേഷൻ, HM ഓൾഡ് സ്റ്റുഡൻസ്, അങ്ങനെ SKSS കട്ടെ ടീം അങ്ങനെ ഞാൻ ഈ ഇപ്പൊ നെനപ്പാക്കിയിട്ടില്ല. അതേപോലെ ഞങ്ങൾ ഈ ഫംഗ്ഷനുക്ക് എല്ലാത്തിനും സപ്പോർട്ടാക്കി സദർ മുഅല്ലിം, അങ്ങനെ ടീച്ചിങ് സ്റ്റാഫ്, ഹയാത്തുൽ ഇസ്ലാം മദ്രസ, ബദ്രിയ ജുമാ മസ്ജിദ് സ്റ്റാഫ്, അബ്ബാസ് ബഷീർ, നോൺ സ്റ്റാഫ് മൊയ്ജിബുഞ്ഞി ആൻഡ് ഉമർ ഷാ. അതേപോലെ ഞങ്ങൾ എല്ലാവർക്കും ദീനിയായിട്ട് ഡയറക്ഷൻ തന്നെ ഞങ്ങൾ ഖത്തീബ് ഉസ്താദ് ഞങ്ങൾക്ക് ഫുള്ള് സപ്പോർട്ടാക്കി എല്ലാ വിഷയവും സപ്പോർട്ടാക്കി. പിന്നെ ആരെ ഞാൻ പേര് ഞങ്ങൾക്ക് ക്ഷമിക്കണം. എല്ലാവർക്കും ഉസ്താദ് സാമൂഹ്യത്തിൽ എല്ലാ ചെറിയ വലിയ ഡൊണേഷൻ തന്നെ പിന്നെ എല്ലാ വിഷയത്തിലും തടി കൊണ്ടും എല്ലാം സപ്പോർട്ടാക്കി എല്ലാവർക്കും ഉസ്താദ് ലാസ്റ്റ് ഖത്തീബ് ഉസ്താദ് ദുആ എടുക്കുന്നത് ആ ദുആത്ത് എല്ലാവരും നിങ്ങൾക്ക് നിങ്ങൾ ആമിയാക്കണം കേട്ടു കൊടുക്കുന്നുണ്ട്. ഈ ലിസ്റ്റ് ഓക്കെ. ഇവിടെ ഈ പള്ളിക്ക് സഹകരിച്ചതായ എല്ലാരും ലീസിനെയും പേരിനെയും ഒറ്റ വാക്കിൽ പറഞ്ഞതായ സെക്രട്ടറി മൗനാക്ക അവർക്ക് എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുന്നതാണ് ബഹുമാനപ്പെട്ട ഖതീബ് ഉസ്താദ്. ഈ പരിപാടിയുടെ ലാസ്റ്റിക്ക് എല്ലാവർക്കും വേണ്ടി ദുആർക്കും. ആരെങ്കിലും പേര് ചൊല്ലൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവരുടെ ക്ഷമ മാത്രമല്ല ദുആയിൽ നിങ്ങൾ ഉൾപ്പെടുത്തും എന്നത് നിർബന്ധമായിട്ട് ഞാൻ പറയാം. ഇപ്പോ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ മാത്രം അവർക്ക് എല്ലാവർക്കും ഉസ്താദുമാർക്കും ഇനി മുന്നിലൂടെ നമുക്ക് നടക്കാൻ പോകുന്നത് ഞങ്ങളുടെ മക്കളെ ചെറിയൊരു ബുർദയും 1-2 സ്പീച്ചും കണ്ടിന്യൂ ആക്കാനുണ്ട്. അത് കഴിഞ്ഞ ശേഷം പ്രശസ്തി പ്രദാനുണ്ട്. അത് കഴിഞ്ഞിട്ട് ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ ദുആ ഉണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ട് സീരനെല്ലാം എടുത്തിട്ട് നിങ്ങൾ ഔത്തുക്ക് പോകാവെന്ന് ദീനിൽ ഇസ്ലാമിന്റെ പേരിൽ നിങ്ങളുടെ എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. നമുക്ക് ഭാരി ബേജാറ് വിഷയത്തിക്കര് ചൊന്നെങ്കിൽ നല്ല നിസ്കാരിക്കര്, നോമ്പ് നോക്കാറ്, നല്ല സഹായവും നോക്കാറ്, നല്ല നല്ല നന്മവും നോക്കാറ്. ആയെങ്കിൽ കുടുംബ ബന്ധം മുറിച്ചാലയത്തിക്കര്. കുടുംബ ബന്ധം മുറിച്ചാൽ എത്രയെല്ലാക്കിയ കാര്യം അല്ലാഹു അത് സ്വീകരിക്കില്ല. ആണെന്നെ സ്വീകരിക്കണമെങ്കിൽ അയാളുടെ കുടുംബ ബന്ധം എപ്പോ കെട്ടിയോ എപ്പമേ അള്ളാഹ് സ്വീകരിക്കരുത്. അങ്ങനെ അയാൾ മറിച്ചെങ്കിൽ അയാൾക്ക് ഒരു നന്മവും കിട്ടില്ല. അയാൾ കുടുംബ ബന്ധം മറിച്ചാൽ അള്ളാഹ് കണക്കാക്കരുത്. അള്ളാഹ് കാക്കട്ടെ. ആമീൻ. കുടുംബ ബന്ധം ഇന്നാൾക്ക് അള്ളാഹ് 4 കാര്യം കൊടുക്കരു. 1 ബർക്കത്ത് കിട്ടു, 2 ദീർഘായുസ് കിട്ടു, 3 ഭക്ഷണത്തിൽ ബർക്കത്ത് കിട്ടു, 4 കുടുംബരൊട്ടിಗೆ എപ്പോഴും പിരിസിക്കരുത്. അള്ളാഹ് ഞങ്ങളും ഫാമിലി ഒട്ടിಗೆ സ്വർഗಕ್ಕೆ പോയി തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും. അംബിയ രാജശരോമണിയാലേ പൂമോളെ ഫാത്തിമ അരകേറും റോസ റോസ അരകേറും റോസ അരകേറും റോസ റോസ അരകേറും റോസ അംബിയ രാജശരോമണിയാലേ പൂമോളെ ഫാത്തിമ അരകേറും
ചരിത്രം ഫാത്തിമ ഫാത്തിമ അലിപ്പൊലി തങ്ങളുടെ ദയാനം മണവാട്ടെ ഫാത്തിമ അരകേറും റോസ റോസ അരകേറും റോസ അമ്പിയ രാജശരോമണിയാലവിടെ പൂമോളെ ഫാത്തിമ അരകേറും റോസ റോസ അരകേറും റോസ. അസ്സലാമലൈക്കും ചങ്ങായി എങ്ങനുള്ളല്ല? ವಾಲೇಕುಂ ಸಲಾಂ ಇಂಗನೆ ಕುತ್ತೊಲ್ಲಲ അങ്ങനല്ലല്ല റഹത്തല്ലേ ಅಂತ കേട്ടെ ಒಕ್ಕು ಪನಾರಾಯತುಲ್ಲ ಪರ್ಚರಬ್ಬೆ ಸೌಖ್ಯ ಅല്ലേ ಅಂತ ಕೇട്ടെ ಓ ಅದಾ ಸೌಖ್ಯ ಉಲ್ಲ ನಿನ್ನ നോക്കുമ്പോൾ ಎಂದ್ರ ಮಾತಲ್ಲಿ ಸಂಶಯ ಉಂಟು ಯಾಲ್ಲ ಎಂದ್ರಲ್ಲ ಸಂಶಯ ಎಂದೂ ಇಲ್ಲ ನೀ ಮದ್ರಸ ಬಾಡಿ ಪೋಯ್ತಿಲ್ಲ ಅಂತ ಕಾಂಡು ನಾನು ಮುಂಜಾನೆ ಮದ್ರಸ പോയിട്ടിന്നെ ಮದ್ರಸ ಅಲ್ಲಲ್ಲ ಮದ್ರಸ ಮದ್ರಸ ಅದೋಡಿಗಿಟ್ರಿ ಮದ್ರಸ ಅಲ್ಲಲ್ಲ ಮದ್ರಸ ಅಲ್ಲ ಮದ್ರಸ ಅದೋಡಿಗಿಟ್ರಲ್ಲ ಮುಸ್ಲಿಂ ಮಕ್ಕ ಪಡಿಕೆರೆ ಮದ್ರಸ ನೀ ಗೊಂತೇ ಇಲ್ಲ ಕಾರಣ ಎಂದೆ ನಾನು ಸ್ಕೂಲ್ ಮಾತ್ರ ಕೊಂಡೆ ಸ್ಕೂಲ್ಗೆ പോയ സ്വർഗത്ത് പോണ്ടാರ ಮದ್ರಸ ಬಂದು ಸ್ವರ್ಗ ಕಿಟ್ಟುವ ಖಂಡಿತ ಕಿಟ್ರು ಮದ್ರಸ ಕಿತಾಬ್ಲೇ ಉಂಡಲ್ಲೇ ನೀ ಪೋಂಡ ಮದ್ರಸಕ್ಕೆ ನಾನು ಬಂಡ ನೀ ಬೆಲ್ಲೆ ಹೆಂಗುಂ ತೊಂದರಿಲ್ಲ ನಾಳೆ ಮೇ ಬಾ ಇಪ್ಪನಕ್ಕ ಮದ್ರಸ ಪಡಿಕೊ ಮನಸ್ಸಾಯುಂಟು ಅಲ್ಹಮ್ದುಲಿಲ್ಲ ನೀನು ನಾಳೆ ಬಾ ನಂಗ ಒಟ್ಟಿಗೆ ದೀಂಡೆ ವಿಷಯ ಪಡಿಕ അവിടെ ಬಂದೆ ಉಸ್ತಾದ್ ಅಡಿಕಿರ ಇಲ್ಲ ಬೆರ್ದ ಕಡಿಕಿಲ್ಲ ಪೋಕ್ರಿತನ ಕಾಟಿಯಂಗ ಅಡಿಫಾರ್ಲು ನಾನು ನಿಂದ ಬಲಲ್ಲ ನಾನು ಪಾವ ನೋಕು ನಂಗ ಮುಸ್ಲಿಮಿಂಗ ನಂಗ ಮದ್ರಸ ಪಡಿಪುಗು ಎಪ್ಪೋಲು ಒನ್ನಾಮത്തെ സ്ഥാനം കൊടുക്കണു ഇപ്പൊ ಗೊಂದೈತು ದೀನಿ ಪಡಿಪು ನಂಬರ್ 1 ಅಲ್ಲಿ ಅದೇ ಅದು ಇಹಪರ ವಿಜಯತೆ ತೆರುವಾಯಿಟ್ಟಿಕ್ಕರು ഇനി എപ്പം ഞാൻ ദീനി പഠിപ്പ് ഒന്നാമത്തെ സ്ഥാനം കൊടുക്കറേ മാഷാ അല്ലാ നിന്റെ ಬದಲಾವಣೆ ನಕ್ಕು ಕೊಸಿದಂತು ಖಾಲಿ ಸ್ಕೂಲು ತುಲ್ಯ ನಿನ್ನ ನಕ್ಕು ನೀವರು ಮಾರ್ಗದರ್ಶಿಯಾಯ್ತು ಸಂತೋಷ ಉಂಟು ಅಲ್ಲಾಹು ಸ್ತುತಿ ನಕ್ಕು നല്ല ವಿಶೇಷ ಅಂತ ನಿನಗೆ ಅಲ್ಲಾಹ್ ಖೈರ್ ತರಟ್ಟು ಆಮೀನ್ ಅಸ್ಸಲಾಮು ಅಲೈಕುಂ ವಅಲೈಕುಂ ಸಲಾಂ ವರಹಮತುಲ್ಲಾಹಿ ರಸೂಲ್ ಮುರ್ಸಲೀನ್ ವಅಲಾ ಆಲಿಹಿ ವಸಹಬಿಹಿ ಅಜ್ಮഈನ್ ಅಮ್ಮಾ ಬಾದ್. ಪ್ರೀತಿಯ ಉಸ್ತಾದಮಾರೇ, ಸಭಾಧ್ಯಕ್ಷರೇ, ವಿದ್ಯಾರ್ಥಿನಿಯರೇ, ರಕ್ಷಕರೇ, ಅಸ್ಸಲಾಮು ಅಲೈಕುಂ ವರಹಮತುಲ್ಲಾಹಿ ವಬರಕಾತ್. ನಾವಿಲ್ಲಿ ಒಂದು ಕೂಡಿರುವುದೇನೆಂದರೆ ಅಂತ್ಯ ಪ್ರವಾದಿ ಮುಹಮ್ಮದ್ ಮುಸ್ತಫಾ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಮರ ಜನ್ಮದಿನವನ್ನು ಆಚರಿಸಲೋಸ್ಕರ ಆಗಿದೆ ತಾನೆ. ಇದರ ಭಾಗವಾಗಿ ನಾವೆಲ್ಲರೂ ಈ ಸಾಂಸ್ಕೃತಿಕ ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ಹಮ್ಮಿಕೊಂಡಿದ್ದೇವೆ. ಅಲ್ಲಾಹು ತಾಲನು ಕಬೂಲ್ ಮಾಡಲಿ, ಆಮೀನ್. ಯಾರಾಗಿದ್ದಾರೆ ಪ್ರವಾದಿ ಮುಹಮ್ಮದ್ ಮುಸ್ತಫಾ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಮರು? ಕ್ರಿಸ್ತ ಶಕ 6ನೇ ಶತಮಾನ, ಅಂದರೆ ಚರಿತ್ರೆಗಾರರು ಡಾರ್ಕ್ ಏಜ್ ಎಂದು ಕರೆದ ಹೊತ್ತು ಅಂದು ಜಗತ್ತು ಗಾಢವಾದ ಅಂಧಕಾರದಲ್ಲಿತ್ತು. ಎಲ್ಲೆಡೆ ಅನೀತಿಯು ತಾಂಡವವಾಡುತ್ತಿತ್ತು. ವಿಶೇಷತಃ ಅರಬಿಯದ ಜನತೆ ಅದ ಪತನದ ಅಂಚಿನಲ್ಲಿತ್ತು. ಕಾರಣವಿಷ್ಟೇ, ಅವರು ಮನುಷ್ಯತ್ವವೇನೆಂದು ಅರಿತಿರಲಿಲ್ಲ. ಅವರೆಡೆಯಲ್ಲಿ ಮಾನವೀಯತೆ ಸೆಳೆ ಬತ್ತಿ ಹೋಗಿತ್ತು. ಅಂದು ಮದ್ಯಪಾನ ಅಂದು ಸಾರ್ವತ್ರಿಕವಾಗಿತ್ತು. ಮರಣ ಹೊಂದುವ ಮುಂದೆ ಕೆಲವರು ದ್ರಾಕ್ಷಿ ಗಿಡದ ಕೆಳಗಡೆ ತನ್ನನ್ನು ದಫನ ಮಾಡಬೇಕೆಂದು ವಸಿಯತ್ತು ಮಾಡುತ್ತಿದ್ದರು. ಕಾರಣವಿಷ್ಟೇ, ದ್ರಾಕ್ಷಿ ಗಿಡದ ಬಳ್ಳಿಗಡೆಯಿಂದ ಮದ್ಯಪಾನದ ಆಸ್ವಾದನೆಯನ್ನು ಸವಿದುಕೊಳ್ಳಬಹುದಾಗಿತ್ತು ಎಂದಾಗಿತ್ತು. ಭ್ರಷ್ಟಾಚಾರವು ಅವರ ನೆಮ್ಮದಿಯ ಸಂಗತಿಯಾಗಿತ್ತು. ತಮಗೆ ಇಷ್ಟ ಬಂದಂತೆ ಹೆಂಗಸರನ್ನು ಮದುವೆಯಾಗುತ್ತಿದ್ದರು. ಬೇಡವೆಂದಾಗ ವಿಚ್ಛೇದನ ಕೊಡುತ್ತಿದ್ದರು. ತನ್ಮೂಲಕ ಕ್ರಿಯಾತ್ಮಕಗಳಾಗಿರುವ ಕಾರ್ಯದಲ್ಲಿ ಮುಂದಾಗಿದ್ದರು. ಇಂತಹ ದುರದೃಷ್ಟಗಳಿಂದ ಅಪಾರವಾಗಲು ಅಲ್ಲಾಹನು ಅನುಗ್ರಹಿಸಲಿ ಎಂದು ಹೇಳುತ್ತಾ ನನ್ನ ಮಾತಿಗೆ ವಿರಾಮವನ್ನು ಹಾಕುತ್ತೇನೆ. ಅಲ್ಹಮ್ದುಲಿಲ್ಲಾಹಿ ರಬ್ಬಿಲ್ ಆಲಮೀನ್. ಅಸ್ಸಲಾಮು ಅಲೈಕುಂ ವರಹಮತುಲ್ಲಾಹಿ ವಬರಕಾತ್. ಗೌರವಾನ್ವಿತ ಅಧ್ಯಕ್ಷರೇ, ಆದರಣೀಯ ಗುರುವರಿಯರೇ, ಹಿರಿಯ ವಿದ್ಯಾರ್ಥಿ ಮಿತ್ರರೇ, ಅಸ್ಸಲಾಮು ಅಲೈಕುಂ. ಅಲ್ಹಮ್ದುಲಿಲ್ಲಾಹಿ ವಸ್ಸಲಾತು ವಸ್ಸಲಾಮು ಅಲಾ ರಸೂಲಿಲ್ಲಾಹಿ ವ ಅಲಾ ಆಲಿಹಿ ವಸಹಬಿಹಿ ಅಜ್ಮഈನ್. ಲೋಕ ಪ್ರವಾದಿ ಮುಹಮ್ಮದ್ ಮುಸ್ತಫಾ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಮ ಜನ್ಮದಿನವನ್ನು ಪ್ರಪಂಚದ ಅಷ್ಟು ದಿಕ್ಕಲ್ಲೂ ಕೊಂಡಾಡುತ್ತಿದೆ. ಈ ವೇಳೆಯಲ್ಲಿ ಪ್ರವಾದಿ ವರಿಯರ ವರ್ಣಿಸಲು ಅಸಾಧ್ಯವಾದ ಮಧುಗಳು ನನಗೆ ಗೊತ್ತಿರುವ ಒಂದು ವಿಷಯವನ್ನು ಹೇಳಲು ಬಯಸುತ್ತೇನೆ. ಅಲ್ಲಾಹನು ಅನುಗ್ರಹಿಸಲಿ, ಆಮೀನ್. ಇಸ್ಲಾಂ ರಿಪಬ್ಲಿಕ್ ನ 2ನೇ ಚಕ್ರವರ್ತಿಯಾಗಿದ್ದ ಉಮರ್ ಇಬ್ನ್ ಖತ್ತಾಬ್ ರಲಿಯಲ್ಲಾಹು ಅನ್ಹು ಅವರು ಒಮ್ಮೆ ಬೇಟೆಯಾಡಲೆಂದು ಕಾಡಿಗೆ ಹೊರಟರು. ಮೃಗಗಳನ್ನು ಬೇಟೆಯಾಡಲು ಬಿಲ್ಲು ಬಾಣ ಉಮರ್ ರಲಿಯಲ್ಲಾಹು ಅನ್ಹರ ಕೈಯಲ್ಲಿತ್ತು. ಮೃಗಗಳು ಇರುವುದು ಕಾಡಿನಲ್ಲಿ ಆಗಿರುವುದರಿಂದ ಉಮರ್ ರಲಿಯಲ್ಲಾಹು ಅನ್ಹರು ಕಾಡಿದಾರಿಯನ್ನು ಪ್ರವೇಶಿಸಿದರು.
ಕಾಡುದಾರಿಯನ್ನು ಪ್ರವೇಶಿಸಿದರು. ಮೃಗಗಳನ್ನು ಹುಡುಕುತ್ತಾ ಮುಂದೆ ಸಾಗುತ್ತಿರುವಾಗ ದೂರದಲ್ಲೇ ಒಂದು ಜಿಂಕೆ ಕಾಣ ಸಿಕ್ಕಿತು. ಆಗ ತಕ್ಷಣವೇ ಉಮರ್ ರಲಿಯಲ್ಲಾಹು ಅನ್ಹು ಜಿಂಕೆ ಗುರಿಯಾಗಿಸಿ ಜಿಂಕೆ ನೇರ ಓಡತೊಡಗಿದರು. ಜಿಂಕೆ ಕೂಡ ತನ್ನ ಸಾಮರ್ಥ್ಯವನ್ನೆಲ್ಲ ಬಳಸಿಕೊಂಡು ಓಡತೊಡಗಿತು. ಆಗ ತುಂಬಾ ಹೊತ್ತು ಜಿಂಕೆಯಿಂದ ಓಡಿ ಸುಸ್ತಾಗಿ ಕೊನೆಗೆ ಒಂದು ಕಡೆ ನಿಂತು ಬಿಟ್ಟರು. ಉಮರ್ ರಲಿಯಲ್ಲಾಹು ಅನ್ಹು ತುಂಬಾ ಹಿಂದಿರುಗಿದನ್ನು ಜಿಂಕೆ ಖಾತ್ರಿಪಡಿಸಿಕೊಂಡು ಕೂಗಿ ಹೇಳಿತು, ಓ ಉಮರೇ, ನನ್ನನ್ನು ಕೂಡ ಭೇಟಿಯಾಡಲು ಸಾಧ್ಯವಿಲ್ಲದ ನೀನು ಮುಹಮ್ಮದ್ ಮುಸ್ತಫಾ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಂ ಅವರನ್ನು ಕೊಲ್ಲಲು ಹೊರಟಿದ್ದೀಯಲ್ಲ, ನಿನಗೆ ನಾಚಿಕೆಯಾಗುವುದಿಲ್ವೇ? ಜಿಂಕೆ ಮಾತನಾಡುವುದು ಕಂಡು ಅಚ್ಚರಿಗೊಂಡು ಉಮರ್ ರಲಿಯಲ್ಲಾಹು ಅನ್ಹು ಖಾತ್ರಿಯಾದರು. ಆಗ ಇಸ್ಲಾಂ ಸಂದೇಶವಾಹಕರಾಗಿ ಆಗಮಿಸಿದ್ದ ಮುಹಮ್ಮದ್ ಮುಸ್ತಫಾ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಂ ಅವರು ಇಸ್ಲಾಮಿನ ಸಂದೇಶವಾಹಕ ಎಂಬುದು ಖಾತ್ರಿಯಾಗಿತ್ತು. ಇಷ್ಟು ಹೇಳಿ ನನ್ನ ಮಾತನ್ನು ಕೊನೆಗೊಳಿಸುತ್ತೇನೆ. ವಾಖಿರ್ ದಅವಾನಾ ಅಲ್ಹಮ್ದುಲಿಲ್ಲಾಹಿ ರಬ್ಬಿಲ್ ಆಲಮೀನ್. ಅಸ್ಸಲಾಮು ಅಲೈಕುಂ. അതിർപ്പു വാമ്പിലാലും ശരണാഗം യാരസൂലേ പന്നിയോരയിലൊരു കുടിലാണേ ഭവനങ്ങളിലതു നിധിയാണേ പടിവാതിലെ ചെറുതടിയാണേ തങ്ങളെ പൂങ്കൊടിലാണ് ഒരു നാടിനടയാളം തിരുമേനിയിൽ പടർന്ന ദിനമിൽ തളർന്നു പകർന്ന വീരാണിത് ഒരു രാവിൽ പശിയാല് തിരുനൂറരെ തിരിഞ്ഞു മറിഞ്ഞു കിടന്ന മണ്ണിന്റെ കൂടാണിത് ഉറങ്ങുന്ന നേരം ഉണർത്താത്ത വീടാം ഉടയാതയൊന്നും ഉടയ്ക്കാത്ത തോടാം ഇത്തിരി നിറമില്ലെങ്കിൽ പിന്നെ കാത്തൊരു കഥയാൽ ചിത്തിരപ്പ് മുഖ ചേർക്കാനപ്പന വീടിൻ കൊതിയായി ചിരിക്കുന്ന നബിയോരെ മഴവിൽ മുത്തു പതിച്ചൊരു ചുവരാണ് സ്വർഗക്കൂടെ മുത്തി പതിച്ചൊരു ചുവരാണ് സ്വർഗക്കൂടെ പനിയോലൊരു കുടിലാണ് ഭവനങ്ങളിലതു നിധിയാണ് പടിവാതിലെ ചെറുതടിയാണ് നബി തങ്ങളെ പൂങ്കൊടിലാണ് പണിയായി റസൂലിന്റെ ചൂടേറ്റ മലക്കുൽ മൗത്തിന്റെ വരവ് കണ്ടപ്പോൾ കിടുങ്ങി വേഗം പതിയെ കിഴക്കൻ റസൂലെന്ന് നാദം മനസ്സിൽ പറഞ്ഞു മലരാമത്തിന് നോക്കിയ നേരം ഉളയാത്ത ഉമറും ഉടയുന്ന കണ്ടു ഉടലായ മകളും ഉരുകുന്ന കണ്ടു മെത്തയും തട്ടിലുമില്ലാത്തൊരു രാജാവിൻ വീടായി മൊത്തത്തിൽ പൊട്ടിയപ്പോൾ പാത്രമിൽ കഴിഞ്ഞൊരു കൂടായി വിതുമ്പുന്ന നദിയോരെ തോന്നുന്ന മിന്നേര് ഒപ്പിയെടുത്തൊരു ചുവരാണ് സ്വർഗക്കൂടെ ഒപ്പിയെടുത്തൊരു ചുവരാണ് സ്വർഗക്കൂടെ പനയോലയിലൊരു കുടിലാണ് ഭവനങ്ങളിലതു നിധിയാണ് പടിവാതിലെ ചെറുതടിയാണ് നിബിതങ്ങളെ പൂങ്കൊടിലാണ് കനിവാം നബിയോരുടെ ഇരപകലുകൾ കണ്ടേ ഹൈറാം ശോഭരുടെ ഇടപെടലുകൾ കണ്ടേ അത് കേട്ട് സിദ്ദീഖിയാലും റസൂലേ അതിർപ്പു അമ്പിലാലിൻ ശരണാദം റസൂലേ പനിയോലയിലൊരു കുടിലാണ്
പടിവാതിലെ ചെറുപടിയാണ് നബി തങ്ങളെ പൂങ്കുടിലാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർറഹ്മാനിർറഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അജ്മഈൻ അമ്മാ ബഅദ്. പിർസത്ത ഉസ്താദന്മാരെ, ചങ്ങായിമാരെ, ഹിരിയങ്ങളെ, തിരിയങ്ങളെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഞങ്ങളുടെ കൂടെ ഒരുമിച്ച് കൂടോ കാരണം അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിന ആഘോഷിക്കുകയായിട്ട് അത് കഴിഞ്ഞിട്ട് ഇന്നത്തെ ഒന്ന് രണ്ട് പലക ചെന്നാൽ ഇപ്പട്ര അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കത്തിലിരിക്കുമ്പോൾ അബൂജഹലിന്റെ ഒരു വലിയൊരു ഉപ്പർതായിട്ടിക്കറ്. അങ്ങനെ അബൂജഹൽ ഒന്നാൾ അവന്റെ ഔത്രോടെ തെച്ചിട്ട് വണിയായങ്ങൾട്ട എന്താക്കറ ചെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൊള്ള കയറ്റി എന്തായെങ്കിൽ ഒരു പ്ലാൻ ആക്കറ. അങ്ങനെ പ്ലാൻ ആക്കി വയ്ക്കുമ്പോ അബൂജഹൽ ചെല്ലുന്ന അങ്ങ് ഒരു വലിയ ഗുലി എടുത്ത് വെക്ക. ആ ഗുലിക്ക് നബി സല്ലല്ലാഹു മുഹമ്മദ് വന്നിട്ട് ഗൂൾഡല്ല അപ്പൊ എല്ലാം ഞങ്ങൾ കൂടി കല്ലടിക്കാണ്ട് അങ്ങനെ ഗുലി എടുക്ക തുടങ്ങിയാർ. ഗുലി എടുത്തിട്ട് വലിയ ഗുലിയോട് അങ്ങനെ എന്താ ചെല്ല അബൂജഹൽ ഇത്ര വലിയ ഗുലി മെയ് ഞങ്ങൾ കോൽ വെച്ച് മണ്ണെല്ലാം ഇടാണ്. അങ്ങനെ അതേപോലെ ആക്കി മണ്ണെല്ലാം ഇട്ടാറ്. പിന്നെ വാപ്പസ് ഔത്രോടെ പോയിട്ട് വാപ്പസ് ഇത് പ്ലാൻ ആക്ക തുടങ്ങിയാർ. ഇപ്പൊ മുഹമ്മദ് എങ്ങനെ കുട്ടിയോ പണ്ടേണ്ട് അങ്ങനെ എന്താക്കാർ ചെന്ന ഉണ്ടല്ലോ അബൂജഹൽ ചെല്ല ഞങ്ങൾ ഒരു നക്ക് ബേർനൊമ്പല ചെന്ന് നിങ്ങൾ മന്ദിരിച്ചോതുകൊണ്ട് ചെന്ന് കുട്ടിയോ ബാറുണ്ട്. അങ്ങനെ അങ്ങ് പോയ അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുറ്റത്തേക്ക് അങ്ങനെ പോയിട്ടാകുമ്പോൾ അങ്ങ് ഇങ്ങനെ ചെല്ലാറ് അബൂജഹൽക്ക് ബേർനൊമ്പല നിങ്ങൾ മന്ദിരിച്ചോതൊക്കെ പറഞ്ഞു. അങ്ങനെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നിട്ട് ആ ഗുലിര മുറ്റത്തൊമ്പത്തുകോ മുഖറബുൽ അംലാത്ത് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പഞ്ചൽഡ് ഏ നബിയെ നിങ്ങ ഇതര പറക്കാൽ വെക്കണ്ട നബിയെ ഊടെ അബൂജഹൽ നിങ്ങക്ക് കാണാത്ത പോലത്തെ ഒരു വലിയ ഗുലിയർത്ത് വെച്ചിറ. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പണ്ട് ആ ഗുലിര മുറ്റത്തൊമ്പത്ത് തിരിച്ചിട്ട് പെറവ് പോണ്ട്. ഈ അബൂജഹലൂടെ കൊസിയിൽ തെച്ചിരിക്കറല്ലേ ഒത്തുള്ളൂ ഓൻ ചെൽഡ മുഹമ്മദിന്റെ പെറവ് പോയേണ്ട അതുകൊണ്ടാണ് എങ്ങനെ ചെല്ലാറ് അത് നമുക്കും ഗൊന്തില്ല. അങ്ങനെ അബൂജഹൽ ഓടിയോ പോണ്ട മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിടിക്കോകും. അങ്ങനെ ഓൺ ഓടിയോ പോകുമ്പോ ഓൻ തോന്റെ ഗുലിയുടെ ನೆನಪೋಂಗ ಮರ್ನು പോയിട്ട് ಇಕ್ಕರು. അങ്ങനെ ഓൻ തോന്റെ ഗുലിക്ക് ഓനെ കാൽ ജാരി പോന്നപ്പ ഓൻ ബൊബ്ಬಿಡ್ರೆ ರಕ್ಷ ಪಡ್ತಾರ. ಅಪ್ಪ ಓಣ ವಣಿಯ ಹಿಂಗ ಚೆಲ್ದಾರ ಇದಲ್ಲ ಮೊಹಮ್ಮದ್ ಓಡಂಬ ಕಾಲ್ ಜಾರಿ ಗುಲಿಗೆ പോന്നಲ್ಲ ಅಂತ അങ്ങനെ കല്ലിട തുടങ്ങിയാർ. കല്ലിട്ടിട്ട് അബൂജഹൽ ചെണ്ട ഞാൻ മുഹമ്മദ് അല്ല നിങ്ങൾ നേതാവ് അബൂജഹൽ ആയിട്ട് ഇക്കറൻ. അപ്പൊ അവനെ ಹಿಂಗ ಚೆಲ್ದಾರ ಇದಲ್ಲ ಮೊಹಮ್ಮದ್ ಕಲವು ಬಿಟ್ಟೋಲ್ಲ ಇನ್ನೂ ಕಲ್ಲಿಡರ್ಲ. അങ്ങനെ ಸರಿ ಕಲ್ಲಿಟ್ಟಾರು. ಸರಿ ಕಲ್ಲಿಟ್ಟಿട്ടാകുമ്പോ അബൂജഹലിന്റെ സുദ്ധി പേരെന്ത് കേൾക്കില്ല. അങ്ങനെ ഇങ്ങ നോക്കിട്ടാകുമ്പോ ബൂന്നര അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളല്ല ബൂന്നര ഇങ്ങൾ നേതാവ് അബൂജഹൽ ആയിട്ടിക്കർ. അങ്ങനെ അവൻ ബൂന്താകുമ്പോ അങ്ങ് ബൂന്നരല്ല അവൻ 10 കയറ്റി എന്താ വ്യവസ്ഥ ആക്കറാർ. നോക്കുമ്പോ ആ വ്യവസ്ഥ ആക്കിയത് മെയ്യായിട്ടില്ല അവങ്കു. അങ്ങനെ എന്താക്കറ അബൂജഹൽ ചെല്ല നിങ്ങൾ മുഹമ്മദിന്റെ കുട്ടിയെ പറഞ്ഞ അവങ്കു മാത്രം രക്ഷപ്പെടുത്തോ കയ്യോ അത്തരാണ്ട്. അങ്ങനെ അങ്ങ് പോണ്ട അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൈച്ചൽഡ് അബൂജഹൽ നിങ്ങൾക്കൈത്തോന്റെ ഗുലികൈത്ത് ബൂന്നര നിങ്ങൾ വന്ന് രക്ഷപ്പെടുത്താർ. അങ്ങനെ അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശറഫാകപ്പെട്ട കൈകൊണ്ട് അബൂജഹലിന്റെ ഗുലിര പർത്തെടുക്കറ്. അപ്പ അബൂജഹൽ ചെൽഡ നിങ്ങൾ ഇത്ര പർത്തെടുത്തങ്ങ് ഞാൻ ഇസ്ലാം മത സ്വീകരിക്കില്ല. അങ്ങനെ ആയിട്ടിക്കറ് ചങ്ങായിമാരെ. ഇപ്പൊ അബൂജഹൽ ലഅ്നത്തുല്ലാഹി അലൈഹി അബൂജഹൽ നരകത്തിലേക്ക് ചെല്ലോ. കാരണം ആരെയും നന്ദി കാട്ടിയങ്ങ് ആരെയും നല്ലതാക്കിയ നന്ദി കാട്ടോണു അതായിട്ടിക്കറിന ഇന്നത്തെ ഒന്ന് ജണ്ട പൽക്കത്തിൽ ചെന്ന് അള്ളാഹു ಅದಕ್ಕೆ തൗഫീഖ് നൽകത്തു. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അകലെ മക്കാമരുമഞ്ഞിൽ ആനിലാവിന്റെ പൂന്തണ്ണിൽ അവരോടെന്റെ അനുരാഗം അണിയാനിവനൊരു മോഹം കാണാൻ എന്തുണ്ട് കാപ്പി വന്നിൽ കൊണ്ട് ഒരു തീരാത്ത കാര്യങ്ങൾ കേൾക്കാത്തവരായാറുണ്ട്. ദിനാനുദിപാലു ജമാലും അതിനൂരേകാത്തുണ്ട്. സബലോപതയാനിതിയേ സബദേ ഉലകിന്നരിയേ സന്മാർഗം സന്തോഷം സായോജാനബിയേ പരലാട്ടം ചെയ്തരെ പരൈതവർ വന്നവരെ മുരഗന്ധം തേലുകളാളന്തം അകലെ മക്കാമൊരു മണ്ണിൽ ആ നിലാവിന്റെ പൂന്തണ്ണിൽ അവരോടെന്റെ അനുരാഗം അണിയാനിവനൊരു മോഹം കാണാനത് എന്തുണ്ട് കാപ്പി വന്നിൽ കൊണ്ട് ഒരു തീരാത്ത കാര്യങ്ങൾ കേൾക്കാത്തവരായാറുണ്ട്. ൂരേകാത്തുണ്ട്. സബലോപതയാണിതിയേ സബമേ ഉലകിന്നരിയേ
സന്മാർഗം സന്തോഷം സായോജം നബിയേ അസ്സലാമു أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما اللهم صل وسلم وبارك عليه മദീനയുടെ നാമത്തിൽ മദ്ഹിന്റെ ബാലാവേ പ്രേമത്താലിവർ പാട്ടുപാടി മെഹബൂബിൻ തിരുദേശം അനയാനെന്താവേശം ആശിക്കിന്നാശ്രയം ആലംബമേ ആദ മനസ്സിന്റെ ആശ്രയമേ മദീനയുടെ നാമത്തിൽ മദ്ഹിന്റെ ബാലാരി മദീനയുടെ നാമത്തിൽ മദ്ഹിന്റെ ബാലാരി പ്രേമത്താലിവർ പാട്ടുപാടി മെഹബൂബിൻ തിരുദേശം അനയാനെന്താവേശം ആശിക്കിന്നാശ്രയം ആലംബമേ ആദ മനസ്സിന്റെ ആശ്രയമേ മദീനയുടെ നാമത്തിൽ മദ്ഹിന്റെ ബാലാരി മദീനയുടെ നാമത്തിൽ മദ്ഹിന്റെ ബാലാരി പ്രേമത്താലിവർ പാട്ടുപാടി മെഹബൂബിൻ തിരുദേശം അനയാനെന്താവേശം ആശിക്കിന്നാശ്രയം ആലംബമേ ആദ മനസ്സിന്റെ ആശ്രയമേ മദീന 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 ബസാരദ ശോഭയും വേണമാനം ഉദയാശോഭയും സുവേണമാനം അരിനീകുമാവേറും അന്തരിലോലും മഹബൂബിനെന്നും ഭൂവന്തഭാരം അരിനീകുമാവേറും അന്തരിലോലും മഹബൂബിനെന്നും ഭൂവന്തഭാരം മദീനയുടെ ബാലാരി മദീനയുടെ നാമത്തിൽ മദീനയുടെ ബാലാരി പ്രേമത്താലിവർ പാട്ടുപാടി മെഹബൂബിൻ തിരുദേശം അനയാനെന്താവേശം ആശിക്കിന്നാശ്രയം ആലംബമേ ആദ മനസ്സിന്റെ ആശ്രയമേ മദീന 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 حميدا راح لميعا است مديحا على المصطفى
مقبلا قبة الخضراء تبكيا إلى المدينة اذكر حميدا أحلى بيعا اذكر مديحا على المصطفى كنت مقبلا قبة الخضراء تبكيها إلى المدينة يا نبي يا حبيب ملجئي يا رسول الله يا نبي يا حبيب ملجئي يا رسول الله صلى الله على محمد صلى الله عليه وسلم مرحبا صلى الله على محمد صلى الله عليه وسلم مرحبا حبيبي وسيدي كلنا يريد كل نسيري ملاذي اشفع يا حبيبي حبيبي وسيدي كلنا يريد كل نسيري ملاذي اشفع يا حبيبي يا نبي يا حبيب ملجئي يا رسول الله يا نبي يا حبيب ملجئي يا رسول الله بأسي مشربي مثالي النور يا نوري قلبي حزين فداك اسمع يا حبيبي بأسي مشربي مثالي النور يا نوري قلبي حزين فداك اسمع يا حبيبي يا نبي يا حبيب ملجئي يا رسول الله يا نبي يا حبيب ملجئي يا رسول الله صلى الله على محمد صلى الله عليه وسلم مرحبا صلى الله على محمد صلى الله عليه وسلم مرحبا أنت قمرنا أنت سيدنا أنت شفيعنا يا رسول الله أنت قمرنا أنت سيدنا أنت شفيعنا يا رسول الله أنت قمرنا أنت سيدنا أنت شفيعنا يا رسول الله أنت قمرنا أنت سيدنا أنت شفيعنا يا رسول الله حب النبي سارة بالقلب كالزهرة حب النبي سارة بالقلب كالزهرة أنا ربيت بي أنا ربيت بي ونور البصر الحب هو أنت الخير هو أنت النور هو أنت
سيدنا أنت شفيعنا يا رسول الله أنت قمرنا أنت سيدنا أنت شفيعنا يا رسول الله يا سيدي يا رسول الله من له إلا الله إن المسيئين قد تابوا في ذنبي يستغفرون الله يا سيدي يا سيدي يا رسول إن المسيئين قد جاءوا في ذنبي يستغفرون الله يا سيدي يا رسول الله يا سيدي يا حبيب الله يا سيدي يا سيدي يا رسول الله يا سيدي يا حبيب الله صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم يا رسول الله أجرنا يا رسول الله أغثنا يا رسول الله أجرنا يا رسول الله أغثنا الغوث رسول الله الغوث رسول الله الغوث رسول الله الغوث رسول الله صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم ومسحت بطيبة طابا ودعوت بطابا بابا ومسحت بطيبة طابا ودعوت بطابا بابا أن يحشرني الله رسول الله صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم مولاي صلي وسلم دائما ابدا على حبيبك خير الخلق كلهم ومن تذرره ومن سلامي ومجتهد عند من مقلات أنبت الريح من سماء كثيمة وأومد البرق في الماء بظلامي وما لعينيك تذكرون غابتا وما لقلبك تسابق يا بيبي أيحسب صدوءا بالحب كتيب ما بين منصديبي هو القريبي كل الهوى لم تريد سمع على رجالي ولا أعرف قريبي البالي والعربي مولاي يلي مساء دائما أبدا على نبي
خير الخلق كلهم فكيف تنكر حبا بعد ما شهدا فيه عليك عدل عيب السمين وأثبت وجلوبة عبرات ومنام للانتظار على هديك والعالمين نعم سراتيب من أهبط القليل والحب يعترض لذاتي بالألمين يا نائبي في هذا عذري معذرة مني إليك ولو أنت لم تلمي عادتك حالي يا ذات الغيب مستتري عن الوسط على ظهري بمنحسني مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم أنت للنصح لا إلا أسمعه إن المحب عن الظالم صبابي إني اتهمت نفسي الشيب في عذابي والشيب أبعد في سحل عن الطبابي مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم فإن أمرتي بالسوء فتعالى من زغرها بنادي الشيب والهرم ولا أعابت جميلا فعلا غير خيرا ويبنى لما ويرا في غير محتشمين لو كنت أعلم ما أؤمنه فتمت سري بداري منه من لي بغير سماح من غبرتها كما يرد زمام الخير به فلا ترم بالمعاصي كسر شهوتها إن الطعام يحب في شهوة النغيم والنفس كالطفلين تهوي الغشب على حب الربائبائين تبتف ضيوفتي تصرف هذا هذا اللي يهوى إن الهوى ما لا يسمي مولاي مولاي صلي وسلم أبدا على حبيبك خير الخلق كلهم وراعيها بغيا في الأعمال سائمة وإن هي سهلة مرعى فلا تصيبي كم حسنت لفتا للمرء قبيلة من حيث لم تدري ثم بسامي وقشة سائسامي جوعها من شباعي فرقا مقواتي شر من التخامي والسفر غير عامي عين
شيطانا معسي غيما وإنهما محلا النصغى كالتغيبي ولا تطع منهما سوى ولا حكما وأنت تعرف خير القسم الحكم مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم استغفر الله من قول بلا عمل وقد نسبت به نسلا لحكمي أمرتك الخير ثم اتعمت به وما استقمت فما حولي لا تقيمي ولا تذهبت قبل الموت نافلة فلم صلي سوى فرض ولا صومي مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم يا رسول الله خذ بأيدينا أتهيلتنا أدرك رسول الله يا رسول الله رسول الله خذ بأيدينا أتهيلتنا أدرك رسول الله نبي منने तिरुपतिगे संतने निगन तावे नबी मनने तिरुपतिगे संतने निगन तावे या रसूल अल्लाह खुद भी आईरेना हज़रत मेरा सुना സ്നേഹത്തിൽ നിത്യദാപം ചെയ്തർ സത്യദേവം അനത്തിൽ നേതഭാവം സയ്യദി സ്നേഹത്തിൽ നിത്യദാപം ചെയ്തർ സത്യദേവം അനത്തിൽ നേതഭാവം സയ്യദി സുവർഗത്തിലെ സുവർണമാണ് ോരോമിച്ചരാമം സുവർഗത്തിലെ സുവർണമാമിൽ സുവർണോരോമിച്ചരാമം सलाम के ये हाथे गुलाम हो जाए सलाम के ये हाथे गुलाम हो जाए मेरे अब्बा मदीने बुला लीजिए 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 रचा ये सरकार जिंदगी के लिए तड़प रहा वो मदीने के हाज़िरी के लिए सहारा ये सरकार जिंदगी
के लिए तड़प रहा हूँ मदीने हाजिरे के लिए रागुमद भेजोगे जमाना भूल जाओगे अगर तैबा तो जाओगे तो आना भूल जाओगे रागुमद भेजोगे जमाना भूल जाओगे अगर तैबा तो जाओगे आना भूल जाओगे मेरा दिल तड़प रहा है मेरा दिल रहा है सीना मेरा दिल तड़प रहा है मेरा दिल रहा है सीना दबाओगी मिलेगी दबाओगी मिलेगी ले चलो मदीना मदीने जा फिर आओ दोबारा फिर आओ मदीने जा फिर आओ दोबारा फिर आओ जिंदगी मेरी होगी तमाम हो जाए जिंदगी मेरी होगी तमाम हो जाए मेरे आका मदीने बुला लीजिए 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 समरता की सरकार जिंदगी के लिए तड़प रहा हूँ मदीने हाजिरी के लिए समरता की सरकार जिंदगी के लिए तड़प रहा हूँ मदीने हाजिरी के लिए अनबी अनबी हतीमुल अंबिया सय्यदी मुर्शिदी या हबीब खुदा या नबी हतीमुल अंबिया सय्यदी मुर्शिदी बीबे खुदा वाहियों के ज़बान मरहबा मरहबा बादशाने ज़बान मरहबा मरहबा वाहियों के ज़बान मरहबा मरहबा बादशाने ज़बान मरहबा मरहबा या नबी हतीमुल अंबिया सय्यदी मुर्शिदी या हबीब खुदा या नबी हतीमुल अंबिया सय्यदी मुर्शिदी या हबीब खुदा तुसाहे तोबा तुजाने जाना चेहरा किताब तेरा न बन सकेगा न बन सकेगा मिसाल तेरी जवाब तेरा तुसाहे तोबा तुजाने जाना चेहरा किताब तेरा बन सकेगा न बन सकेगा मिसाल तेरी जवाब तेरा चंद्रम उल्कुन्न चंदम तुवाइरम वेशिडात गंधम मुक्ते रसूले एंदु चंदम मिस्काहिरम वेशिडात गंधम चंद्रम उल्कुन्न चंदम तुवाइरम वेशिडात गंधम मुक्ते रसूले एंदु चंदम मिस्काहिरम वेशिडात गंधम या अकराम खल्क़िबा लिमन नालो बिहि सिवाका इंद हुलूल الحديث العام
النبي الكريم باسم منتقم فإن من جودك دنيا بلغتها ومن علومك اللوح والقلم يا نفسي لا تقرأتي زلة عظمت إن القبائل في قرآنك الأمام رحمة ربي حين يقسمها فأتي على حسب العصيان في القسم فأتي على حسب العصيان في القسم يا ربي واجعل رجائي غير منعكس لديك واجعل حسابي غير منقرب والكف بعبدك في دارين له صبرا متى تدعوه الأبال ينهضي بي وإذا لصحبي سلام منك نائمتي على النبي بنور اليوم سجيبي علي والسحب التابعي عذاب أهل التقى والنقى والحلم والكرم مرنا قد عذابا المال ريح الصبا وأجرى العيسابا العيس بالنظام مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم ثم الرضا عن أبي بكر وعن عمر وعن علي وعن عثمان للكرم سعد سعيد زبير طلحة وأبي عبيدة وابن عوف من عشير الكرم يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم. السلام عليكم
വിദ്യാർത്ഥികൾക്കുള്ള ഫസ്റ്റും സെക്കൻഡാണ് ഇവിടെ കൊടുക്കുന്നത്. ആദ്യമായിട്ട് പബ്ലിക്കിൽ 5, 7, 10 +2 നല്ല മാർക്ക് നേടിയ വിദ്യാർത്ഥികൾക്കുള്ള പേര് വിളിക്കുമ്പോൾ ആ വിദ്യാർത്ഥികൾ വരികയും ആ സമ്മാനം വാങ്ങുകയും വേണം. മാഷാ അല്ലാഹ്, ഇന്നലെയും ഇന്നും നടന്നത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹുബ്ബ് കൊണ്ടാണ്. മാഷാ അല്ലാഹ്, ഹുബ്ബ് അത് പറയേണ്ടതില്ല, അത് ദേറളക്കട്ടെ ഇത് നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. മാഷാ അല്ലാഹ്, ഇന്നലെയും ഇന്നും നടന്നിട്ട് സമാരോഹം അത് സംഭ്രമം തന്നെ ആയിട്ടുണ്ട്. ആളുകൾ നിറഞ്ഞു ഒഴുകുമ്പോൾ എല്ലാവരും നിങ്ങൾ ക്ഷീരണി വാങ്ങുകയും അതുപോലെ തന്നെ നമ്മുടെ മക്കൾ പഠിച്ച അവർ നല്ല മാർക്ക് നേടുമ്പോൾ അവർ പ്രൈസ് വാങ്ങുമ്പോൾ ആ പ്രൈസിൽ നിങ്ങളും കൂടി ഉണ്ടാവുകയും അവസാനമായിട്ട് ബഹുമാനപ്പെട്ട മഹൽ ഹബീബ് ഉസ്താദിന്റെ ദുആയോടുകൂടിയാണ് ഈ മജ്‌ലിസ് പിരിയുന്നത്. അതുവരെ എല്ലാവരും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ചുകൊണ്ട് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിന്റെ ഭാഗമായി സ്നേഹിച്ചുകൊണ്ട് എല്ലാവരും ഒരു 15 മിനിറ്റ് ഇരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊള്ളുന്നു. മാർക്കിന്റെ പ്രൈസ് കൊടുക്കുമ്പോൾ വിദ്യാർത്ഥികൾ എത്രയും പെട്ടെന്ന് വന്ന് നിങ്ങൾക്കുള്ള പ്രൈസ് കൈപ്പറ്റണമെന്ന് അഭ്യർത്ഥിച്ചുകൊള്ളുന്നു. ഫസ്റ്റ് 5ാം ക്ലാസ്സിൽ 1ാം സ്ഥാനം നേടിയത് ഫസ്റ്റ് പ്ലേസ് ഷഹനലി. 5ാം ക്ലാസ്സിൽ 1ാം സ്ഥാനം നേടിയത് ഷഹനലി. സെക്കൻഡ് ആഹിൽ. പ്രൈസ് കൊടുക്കുക വേണമായിട്ട് ദേർലക്കട്ടെ ജുമാ മസ്ജിദിന്റെ ഹബീബ് ഉസ്താദായ ഇസ്ഹാഖ് ഫൈസി ഉസ്താദിനെ ഞാൻ ക്ഷണിക്കുന്നു. സെക്കൻഡ് ആഹിൽ. അതുപോലെ തന്നെ 7ാം ക്ലാസ്സിൽ മാഷാ അല്ലാഹ്, 7ാം ക്ലാസ്സിൽ പ്രൈസ് കൊടുക്കുക വേണമായിട്ട് ബദ്രിയ ജുമാ മസ്ജിദ് ദേർലക്കട്ടത്തിന്റെ അധ്യക്ഷനായ അബൂബക്കർ ഹാജി അവരെ ഞാൻ ക്ഷണിച്ചുകൊള്ളുന്നു. 7ാം ക്ലാസ് ഫസ്റ്റ് ഫിസിയാൻ, സെക്കൻഡ് പ്രൈസ് അബ്ദുറഹ്മാൻ ഫാരിസ്. 2ാം സ്ഥാനം നേടിയിട്ടുള്ളത് അബ്ദുറഹ്മാൻ ഫാരിസ്. മാഷാ അല്ലാഹ്, തബാറക്കല്ലാഹ്, അല്ലാഹു തആല ബർക്കത്തിലാക്കട്ടെ. ഇനി 10ാം ക്ലാസ്സിൽ ആയിഷ ഇഫ. പ്രൈസ് കൊടുക്കുക വേണമായിട്ട് ബഹുമാനപ്പെട്ട സദർ ഉസ്താദ് നിങ്ങളെ ഞാൻ ക്ഷണിച്ചുകൊള്ളുന്നു. 10ാം ക്ലാസ്സിൽ 1ാം സ്ഥാനം നേടിയത് ആയിഷ ഇഫ. അതുപോലെ തന്നെ 2ാം സ്ഥാനം നേടിയത് മറിയം അസ്ന. രണ്ടാം സ്ഥാനം നേടിയത് മറിയം അസ്ന. മറിയം അസ്ന. ആ വിദ്യാർത്ഥി ഇല്ലെങ്കിൽ വിദ്യാർത്ഥികൾക്കുള്ള ബന്ധുക്കൾ വന്ന് ആ വിദ്യാർത്ഥിയുടെ സമ്മാനം കൈപ്പറ്റണമെന്ന് അഭ്യർത്ഥിച്ചുകൊള്ളു. അത് ഇല്ലാതാക്കി പിന്നെ കൊടുക്കും. 12ാം ക്ലാസ്സിൽ +2 1ാം സ്ഥാനം നേടിയത് അബ്ദുറഹ്മാൻ അദ്നാൻ. പ്രൈസ് കൊടുക്കുക വേണമായിട്ട് ബദ്രിയ ജുമാ മസ്ജിദ് ദേർലക്കട്ടെ പ്രധാന കാര്യദർശിയായ ഷേട്ട് മോണാക്ക നിങ്ങളെ ഞാൻ ക്ഷണിച്ചുകൊള്ളുന്നു. 2ാം സ്ഥാനം നേടിയത് മുഹമ്മദ് റാഫിദ്. +2 1ാം സ്ഥാനം നേടിയത് അബ്ദുറഹ്മാൻ അദ്നാൻ. അതേപോലെ തന്നെ 2ാം സ്ഥാനം നേടിയത് മുഹമ്മദ് റാഫിദ്. ഇനിവിടെ 1ാം ക്ലാസ്സിൽ ഫസ്റ്റ് പ്രൈസ് 1ാം സ്ഥാനം നേടിയത് അൽഫാൻ സൈനബ മിൻഹ. 2 വിദ്യാർത്ഥികൾ, അൽഫാൻ മറ്റൊന്ന് സൈനബ മിൻഹ. കൊടുക്കുക വേണമായിട്ട് പഞ്ചായത്ത് മെമ്പറായിട്ടുള്ള ഇക്ബാൽ ഹച്ചാർ നിങ്ങൾക്ക് കേട്ടോളാം. അതേപോലെ തന്നെ 2ാം സ്ഥാനം നേടിയത് സെക്കൻഡ് അലിമാഹുദ. അതേപോലെ തന്നെ 2ാം ക്ലാസ്സിൽ
ബാബ അലി മൗദ. രണ്ടാം ക്ലാസ്സിൽ ഫസ്റ്റ് പ്രൈസ് കസീബ മറിയം. രണ്ടാം ക്ലാസ്സിൽ ഒന്നാം സ്ഥാനം നേടിയത് കസീബ മറിയം. അതുപോലെ തന്നെ രണ്ടാം സ്ഥാനം നേടിയത് അലീലിയാൻ. പ്രൈസ് കൊടുക്കുന്നത് വേണ്ടായിട്ട് കബീർ ഹാജിനോട് ഞാൻ കേട്ടുകൊള്ളാം. അതേപോലെ തന്നെ മൂന്നാം ക്ലാസ്സിൽ ഫസ്റ്റ് പ്രൈസ് ഇഹാൻ മുഹമ്മദ്. സെക്കൻഡ് പ്രൈസ് മുഹമ്മദ് താസിം. ഇനി പ്രൈസ് കൊടുക്കുക വേണമായിട്ട് അസീസാക്ക നിങ്ങളെ ഞാൻ വേദിയിൽ ക്ഷണിച്ചുകൊള്ളുന്നു. അതേപോലെ തന്നെ നാലാം ക്ലാസ്സിൽ ഫസ്റ്റ് പ്രൈസ് സന ഫാത്തിമ. സെക്കൻഡ് പ്രൈസ് ഖദീജ റീഹ. ഫസ്റ്റ് പ്രൈസ് സന ഫാത്തിമ. സെക്കൻഡ് പ്രൈസ് ഖദീജ റീഹ. സെക്കൻഡ് പ്രൈസ് ഖദീജ റീഹ. അതേപോലെ തന്നെ ആറാം ക്ലാസ്സിൽ ഫസ്റ്റ് പ്രൈസ് അഫ്വാൻ. സെക്കൻഡ് പ്രൈസ് ഷിസ ഫാത്തിമ. ഫസ്റ്റ് പ്രൈസ് അഫ്വാൻ. സെക്കൻഡ് പ്രൈസ് ഷിസ ഫാത്തിമ. മക്ക വേഗ പറഞ്ഞോളാം, പേര് വിളിക്കുമ്പോ വേഗ. ഫസ്റ്റ് പ്രൈസ് അഫ്വാൻ. സെക്കൻഡ് പ്രൈസ് ഷിസ ഫാത്തിമ. നെക്സ്റ്റ് ക്ലാസ് വിളിക്കുക. ഓക്കെ. ഇനി പ്രൈസ് കൊടുക്കുക വേണ്ടായിട്ട് ജമാഅത്തിനെ ഇനി എട്ടാം കാര്യദർശിയായ റഷീദാക്ക നിങ്ങൾ ഞാൻ വേദിയിൽ ക്ഷണിക്കുന്നു. എട്ടാം ക്ലാസ് ഫസ്റ്റ് പ്രൈസ് ആയിഷ സന. ഫസ്റ്റ് പ്രൈസ് ആയിഷ സന. സെക്കൻഡ് പ്രൈസ് അസ്മ ഷായിസ്ത. ഫസ്റ്റ് പ്രൈസ് ആയിഷ സന. സെക്കൻഡ് പ്രൈസ് അസ്മ ഷായിസ്ത. 2 സെക്കൻഡ്. അതേപോലെ തന്നെ 9ാം ക്ലാസ്സിൽ ഫസ്റ്റ് പ്രൈസ് തസ്മിയ. സെക്കൻഡ് പ്രൈസ് ആയിഷ നീഹ. സെക്കൻഡ് പ്രൈസ് 2 വിദ്യാർത്ഥികളാണ്. ഒന്ന് ആയിഷ നീഹ, മറ്റൊന്ന് സാഹിം ഇംദാദ്. സെക്കൻഡ് പ്രൈസ്. ഓക്കെ. അവിടെ ഓക്കെ. ഇനി പ്രൈസ് കൊടുക്കുക വേണമായിട്ട് അബുസാലിയാക്ക നിങ്ങൾ കേട്ടുകൊള്ളാം. ആയിഷ നീഹ. ഓക്കെ. ഇനി 11ാം ക്ലാസ്സിൽ പ്ലസ് വൺ ഫസ്റ്റ് പ്രൈസ് മുഹമ്മദ് ഷരീഫ്. സെക്കൻഡ് പ്രൈസ് മുഹമ്മദ് റയീസ്. ഫസ്റ്റ് പ്രൈസ് മുഹമ്മദ് ഷരീഫ്. സെക്കൻഡ് പ്രൈസ് മുഹമ്മദ് റയീസ്. ജമാഅത്തിലെ ഉപാധ്യക്ഷരായ ബാവാക്ക നിങ്ങൾ വേദിയിലേക്ക് പറഞ്ഞു. ബാവാക്ക എനിക്കിവിടെ നടക്കാൻ പോകുന്നത് അറ്റൻഡൻസിൽ ഹാജറിൽ ഫസ്റ്റ് പ്രൈസ് 1ാം ക്ലാസ് മുഹമ്മദ് അൽഫാൻ അലി മാഹുദ. ഫസ്റ്റ് പ്രൈസ് മുഹമ്മദ് അൽഫാൻ അലി മാഹുദ. സെക്കൻഡ് പ്രൈസ് മുഹിയുദ്ദീൻ ഷമ്മാസ് ആൻഡ് കിസ്വ റുക്കിയ. മുഹിയുദ്ദീൻ ഷമ്മാസ് ആൻഡ് കിസ്വ റുക്കിയ. മുഹിയുദ്ദീൻ ഷമ്മാസ് ആൻഡ് കിസ്വ റുക്കിയ. ഇനി പ്രൈസ് കൊടുക്കുക വേണ്ടായിട്ട് ഉപാധ്യക്ഷരായ ഭാവാക്കട്ടി കേട്ടുള്ള 2ാം ക്ലാസ്സിൽ മൈമൂന മസ്ന. ഫസ്റ്റ് പ്രൈസ് മൈമൂന മസ്ന. സെക്കൻഡ് പ്രൈസ് ഹസൻ മുസമ്മിൽ ആൻഡ് ഫാത്തിമ റിഫ. ഹസൻ മുസമ്മിൽ ആൻഡ് ഫാത്തിമ റിഫ. പ്രൈസ് കൊടുക്കുക വേണ്ടായിട്ട് ഭാവാക്ക ഫാത്തിമ റിഫ.
ഇനി മൂന്നാം ക്ലാസ്സിൽ ഫസ്റ്റ് പ്രൈസ് 3 വിദ്യാർത്ഥികളാണ്. ഇഹാൻ മുഹമ്മദ്, മുഹമ്മദ് ഐമാൻ, ഫാത്തിമ ആഫിയ. ഇഹാൻ മുഹമ്മദ്, മുഹമ്മദ് ഐമാൻ, ഫാത്തിമ ആഫിയ. Muhammad Ayman and Fatima Afia. Second prize Muhammad Tasin and Muhammad Amin. Second prize Muhammad Tasin and Muhammad Amin. Muhammad Amin. നാലാം ക്ലാസ് ഇപ്പൊ 4ലുള്ള അമീൻ എവിടെ നാലാം ക്ലാസ് ഫസ്റ്റ് പ്രൈസ് സന ആൻഡ് ആയിഷ. സന, ഫാത്തിമ ആൻഡ് ആയിഷ. സെക്കൻഡ് പ്രൈസ് റാഹിൽ. ഇത് സെക്കൻഡ്. ഫസ്റ്റ് 2 വർഷം. ഇനി 5ാം ക്ലാസ്സിൽ 4 വിദ്യാർത്ഥികൾ ഫസ്റ്റാണ്. ഒന്ന് ജാബിർ നോമാൻ, അബ്ദുൽ റഷാദ്, അഫ്വാൻ ഇസ്മായിൽ, മുഹമ്മദ് സലീം. 4 വിദ്യാർത്ഥികൾ വരുക. മോണാക്ക കമ്പനി പിന്നെ ഏഷ്യൻ ഹാജി ഇവരെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ജാബിർ നോമാൻ, അബ്ദുൽ റഷാദ്, അഫ്വാൻ ഇസ്മായിൽ, മുഹമ്മദ് സലീം. Afwan. Second prize Abu Bakr Anis. Second prize Abu Bakr Anis. Okay. ജമാഅത്തിലെ ട്രഷറർ ആയിട്ടുള്ള ഇച്ചാലിയാക്ക നിങ്ങളെ വേദിക്ക് ക്ഷണിച്ചോളാം. ഇച്ചാലിയാക്ക വേഗ വേദിക്ക് വരണം. 6ാം ക്ലാസ്സിൽ ഫസ്റ്റ് പ്രൈസ് സജാന, സെക്കൻഡ് പ്രൈസ് റാസി അഹമ്മദ് ആൻഡ് ബുഷ്റ. ഫസ്റ്റ് പ്രൈസ് സജാന, സെക്കൻഡ് പ്രൈസ് റാസി അഹമ്മദ് ആൻഡ് ബുഷ്റ. പ്രൈസ് കൊടുത്തു വേണമായിട്ട് മോണാക്കട്ടെ കേട്ടോളാം. ഷസാന ഫസ്റ്റ് കൂടെ അല്ലല്ല 2 സെക്കൻഡ്. ഇനി 7ാം ക്ലാസ്സിൽ ഫസ്റ്റ് പ്രൈസ് മുഖ്താർ ഹുസൈൻ, സെക്കൻഡ് പ്രൈസ് മുഹമ്മദ് റിക്കാസ് ആൻഡ് മുഹമ്മദ് സിദ്ദീഖ് ഹാജി 313 പെട്ടെന്ന് വേദിക്കേക്ക് പറഞ്ഞു. സിദ്ദീഖ് ഹാജി ഫസ്റ്റ് പ്രൈസ് മുഖ്താർ ഹുസൈൻ, സെക്കൻഡ് പ്രൈസ് മുഹമ്മദ് റിക്കാസ് ആൻഡ് മുഹമ്മദ് സുഹൈൽ. പ്രൈസ് കൊടുക്കുക വേണമായിട്ട് ലത്തീഫ കടന്നെ കേട്ടോളാം. നമ്മളെ ഉത്സാഹനായിട്ട് ലത്തീഫാക്ക അത് സദർ ഉസ്താദ് കൊടുക്കും. സദർ സുഹൃത്ത് മദീനല്ലേ ലത്തീഫാക്ക. ഇനി 8ാം ക്ലാസ്സിൽ ഫസ്റ്റ് പ്രൈസ് മുഹമ്മദ് റക്കീം, ഹലീമ, ഷായിസ, ആയിഷ. 2 സെക്കൻഡ്. 8ാം ക്ലാസ്സിൽ മുഹമ്മദ് റക്കീം, ഹലീമ, ഷായിസ, ആയിഷ, സന. ഫസ്റ്റ് പ്രൈസ് പ്രൈസ് കൊടുക്കുക വേണ്ടായിട്ട് ജമാഅത്തിലെ ട്രഷറർ ആയിട്ടുള്ള ഇച്ചാലെ കടന്നെ കേട്ടുള്ള. സെക്കൻഡ് പ്രൈസ് അസാബ് അഹമ്മദ്, ഖദീജ, സഹല. അബ്ബാസ് പദവ് നിങ്ങൾ ഞാൻ വേദിക്ക് ക്ഷണിച്ചോളൂ. സെക്കൻഡ് പ്രൈസ് അസ്ഹാബ് അഹമ്മദ് ആൻഡ് ഖദീജ സഹല. ഇനി 9ാം ക്ലാസ്സിൽ ഫസ്റ്റ് പ്രൈസ് അഹമ്മദ് ഷാസിൽ ആൻഡ് ഹുസൈൻ. സെക്കൻഡ് പ്രൈസ് ഹസീന. 9ാം ക്ലാസ് ഫസ്റ്റ് പ്രൈസ് അഹമ്മദ് ഷാസിൽ ആൻഡ് ഹുസൈൻ, സെക്കൻഡ് പ്രൈസ് ഹസീന. 2 അഹമ്മദ് ഷാസിൽ ഹുസൈൻ. സെക്കൻഡ് ഹസീന ഇല്ല. ഓക്കെ. പ്രൈസ് കൊടുക്കുക വേണ്ടായിട്ട് 10ാം ക്ലാസ്സിൽ ഫസ്റ്റ് പ്രൈസ് ഫാത്തിമ ഇസ്മ, സെക്കൻഡ് പ്രൈസ് മുഹമ്മദ് സൽമാൻ. ഫസ്റ്റ് പ്രൈസ് ഫാത്തിമ ഇസ്മ, സെക്കൻഡ് പ്രൈസ് മുഹമ്മദ് സൽമാൻ. സെക്കൻഡ് പ്രൈസ് മുഹമ്മദ് സൽമാൻ. സെക്കൻഡ്
ഓക്കെ, ഇനിയുള്ള പ്രൈസുകള് ഹബീബ് ഉസ്താദ് നിങ്ങൾ തന്നെ കൊടുക്കണമെന്ന് കേട്ടോളൂ. 2 ക്ലാസ് മാത്രം. ലാസ്റ്റ് പ്രൈസ് 11ാം ക്ലാസ്സിൽ ഫസ്റ്റ് പ്രൈസ് മുഹമ്മദ് സൈൽ, സെക്കൻഡ് പ്രൈസ് മുഹമ്മദ് റയീസ്. സഹീൽ ഫസ്റ്റ് പ്രൈസ് സഹീൽ ഷരീഫ് എന്നല്ലേ ഫസ്റ്റ് പ്രൈസ് ഷരീഫ്, സെക്കൻഡ് പ്രൈസ് മുഹമ്മദ് റയീസ്. ഇവിടെ 12ാം ക്ലാസ് പ്ലസ് 2 വിദ്യാർത്ഥി ഫസ്റ്റ് പ്രൈസ് റമീസ്, സെക്കൻഡ് പ്രൈസ് അഹമ്മദ് റാഫിദ്. ഫസ്റ്റ് പ്രൈസ് റമീസിന്റെ ഇളയുണ്ട. ഫസ്റ്റ് പ്രൈസ് റമീസ്, സെക്കൻഡ് പ്രൈസ് അഹമ്മദ് റാഫിദ്. മുഹമ്മദ് അമീൻ ശരി സെക്കൻഡ് പ്രൈസ് ബാക്കിയുള്ളൂ. സെക്കൻഡ് പ്രൈസ് ബാക്കി സെക്കൻഡ് ബഹുമാനപ്പെട്ട മുഅദ്ദിൻ ഉസ്താദ് അവர்கள் വേദിയിലേക്ക് വരണമെന്ന് എല്ലാവരും ഉസ്താദ് വരിക. ബഹുമാനപ്പെട്ട ഹത്തീബ് ഉസ്താദ്, അധ്യക്ഷർ അബ്ബാസ് ഹാജി, സദർ ഉസ്താദ് എല്ലാരും കൂടി അവരെ ആദരിക്കണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. മദ്രസിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി നല്ലോണം കഷ്ടപ്പെടുന്നവരാണ്. അല്ലാഹു ദീർഘായുസ്സും ആഫിയത്തും അല്ലാഹു കൊടുക്കട്ടെ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. Okay. Allahu Akbar, Allahu Akbar, Allahu Akbar, La ilaha illallah, Allahu Akbar, Allahu Akbar, walillahil hamd. Ini ബദരിയ ജുമാ മസ്ജിദിന്റെ മുഅദ്ദിൻ ഉസ്താദായ ഉബൈദ് ഉസ്താദിനെ ഞാൻ ക്ഷണിക്കുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ഹയാത്തുൽ ഇസ്ലാം മദ്രസ ഇതിന്റെ സദർ ഉസ്താദ് അബ്ദുൽ ഹഫീദ് ഉസ്താദ് നിങ്ങളെ ഞാൻ ക്ഷണിച്ചുകൊള്ളുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. യാക്കൂബ് ആക്കവി ഉസ്താദ് നിങ്ങളെയും ഞാൻ ക്ഷണിച്ചുകൊള്ളുന്നു. പെട്ടെന്ന് തന്നെ ആദരവ് സ്വീകരിച്ചോളാം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അബ്ദുൽ സത്താർ ഇർഫാനി ഉസ്താദ്. നെക്സ്റ്റ് ജലാൽ ഉസ്താദ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. പിന്നെ നമ്മളെ ബഷീറാക്കാണെങ്കിൽ രണ്ടാളും വേദിയിലേക്ക് പറഞ്ഞു. ബഷീർ ചാവും അബ്ബാസ് ചാവും.
അൽഹംദുലില്ലാഹ് വളരെ ഭംഗിയായി ഒരു ബുദ്ധിമുട്ടുമില്ലാതെ വളരെ സന്തോഷത്തോടുകൂടി പൂർത്തീകരിക്കാൻ നമുക്ക് സാധിച്ചു എന്നുള്ളത് വലിയൊരു സന്തോഷമാണ്. അതോടൊപ്പം നമ്മുടെ ഈ മദ്രസയിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനികൾക്ക് വേണ്ടി കഷ്ടപ്പെട്ട പ്രയാസപ്പെട്ട നമ്മുടെ ഉസ്താദുമാർ നിങ്ങളുടെ മക്കളുടെ ഉന്നമനത്തിന് കാരണമാവുകയും ഉസ്താദുമാരുടെയും ജമാഅത്ത് കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ മക്കൾക്ക് പ്രൈസ് നൽകുകയും ചെയ്തു. അതോടൊപ്പം നിങ്ങൾ എല്ലാവരും ജമാഅത്ത് കമ്മിറ്റി ഉസ്താദുമാർക്കും കൊടുക്കുന്ന ആ പ്രൈസിന് നിങ്ങളൊക്കെ സാക്ഷിയായിരിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട നേതാക്കളും സഹോദരന്മാരും സഹോദരിമാരും വിദ്യാർത്ഥി വളരെ സന്തോഷമാണ്. അത് എല്ലാ നാട്ടിലും മക്കൾക്ക് പ്രൈസ് കിട്ടിയെങ്കിൽ അവരെടുത്തുകൊണ്ട് പോകും. ഉസ്താദന്മാർക്ക് പ്രൈസ് കൊടുക്കുമ്പോൾ 4 കുറിച്ച് മാത്രമേ ബാക്കി ഉണ്ടാവുള്ളൂ. ശൈലെല്ലാം വ്യത്യസ്തമാണ്. നമ്മുടെ ഈ ദേർലഘട്ട ജമാഅത്ത് എല്ലാ രക്ഷിതാക്കളും നേതാക്കളും കമ്മിറ്റിക്കാരൊക്കെ ഇരുന്നുകൊണ്ട് നമ്മുടെ ഉസ്താദന്മാർക്ക് നൽകിയ ഒരു സമ്മാനം അല്ലാഹു റബ്ബ് സുബ്ഹാനഹു തആല സ്വീകരിക്കട്ടെ, അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഞാൻ ഈ സന്ദർഭത്തിൽ ഓരോരുത്തരുടെയും പേരെടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇനിയും സമയം നീണ്ടുപോകും. നേരത്തെ നമ്മുടെ ജമാഅത്ത് കമ്മിറ്റിയുടെ സെക്രട്ടറി അവറുകൾ വിശാലമായ പേര് വായിക്കുകയുണ്ടായി. ഈ സംഗമത്തിലേക്ക് സംഭാവന നൽകിയവരും മറ്റും സഹായിച്ചവർ ഒരൽപ്പം കൂടി പറയുകയാണ്. എല്ലാവരെയും ഓർക്കുന്നതോടൊപ്പം നേരത്തെ ആരെങ്കിലും സെക്രട്ടറി അവർ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ക്ഷമിക്കണമെന്നും എല്ലാവരുടെയും ഓർമ്മയുണ്ട്. ആരെയും തിരിച്ചിട്ടില്ല ജമാഅത്ത് കമ്മിറ്റി എല്ലാവരെയും ഓർക്കുന്നുണ്ട്. അല്ലാഹു എല്ലാവർക്കും ഖൈർ പ്രദാനം ചെയ്യട്ടെ. അതോടൊപ്പം നമ്മുടെ ഈ സംഗമത്തിന് വേണ്ടി കഷ്ടപ്പെട്ട സഹായിച്ച സഹകരിച്ച നമ്മുടെ ജമാഅത്ത് കമ്മിറ്റിയുടെ പ്രസിഡന്റ് സെക്രട്ടറി ഖജാൻജി അടക്കമുള്ള എല്ലാ നേതാക്കന്മാരും അതോടൊപ്പം നമ്മുടെ ഓൾഡ് സ്റ്റുഡന്റിന്റെ പ്രവർത്തകരും SASSFന്റെ പ്രവർത്തകരും അതേപോലെ നമ്മുടെ ഈ നാട്ടിന്റെ പ്രായം ചെന്ന നേതാക്കളും ബാല്യക്കാർ നമ്മുടെ വിദ്യാർത്ഥിനികൾ അതോടൊപ്പം പ്രത്യേകിച്ച് നമ്മുടെ ജമാഅത്ത് കമ്മിറ്റിയുടെ സെക്രട്ടറിയും മറ്റും ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ ഈ ബദരിയ ശരീഅത്ത് കോളേജിൽ പഠിക്കുന്ന 30ഓളം വരുന്ന പെൺകുട്ടികൾ വളരെയധികം സന്തോഷകരമാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം കൊണ്ട് ഇനിയും ഇപ്പോ ഫസ്റ്റ് പിയും സെക്കൻഡ് പിയുമാണ് ഉദ്ദേശിച്ചുകൊണ്ട് ശരീഅത്ത് നടക്കുന്നത് എങ്കിൽ ഇനിയും അത് കഴിഞ്ഞാൽ 3 വർഷത്തിന്റെ ഡിഗ്രി കോളേജ് നമ്മുടെ പള്ളിയുടെ പരിസരത്ത് തന്നെ നടക്കണം. നിങ്ങളെല്ലാവരുടെ സഹകരണം ഉണ്ടെങ്കിൽ ജമാഅത്ത് കമ്മിറ്റിക്ക് അങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കും. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു തആല വിജയിപ്പിച്ചു തരട്ടെ. ആ ശരീഅത്ത് കോളേജിൽ പഠിക്കുന്ന പെൺകുട്ടികൾ ഇന്നലെ രാവിലെ മുതൽ രാത്രി വരെയും ഇന്ന് രാവിലെ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഇതുവരെ നമ്മുടെ ശരീഅത്തിൽ പഠിക്കുന്ന പെൺകുട്ടികൾ വളരെയധികം കഷ്ടപ്പെടുകയും പ്രയാസപ്പെടുകയും വോളണ്ടിയർമാരായി നേതൃത്വം ഏറ്റെടുത്തുകൊണ്ട് കഷ്ടപ്പെട്ടവരാണ്, അധ്വാനിച്ചവരാണ്. അതോടൊപ്പം നമ്മുടെ മദ്രസയിൽ പഠിക്കുന്ന പെൺകുട്ടികളിലും മുതിർന്ന പെൺകുട്ടികൾ വോളണ്ടിയർമാരായി പ്രയത്നിച്ചിട്ടുണ്ട്, അധ്വാനിച്ചിട്ടുണ്ട്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു തആല ഓരോരുത്തർക്കും ഖൈറും ബറക്കത്തും വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ, പ്രയാസങ്ങളെ തീർത്തു തരട്ടെ, ഇസ്സത്ത് പ്രദാനം ചെയ്യുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വസഹബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അർഹമുർ റഹീമീനായ രാജശരീരായ തമ്പുരാനെ, ഇത് ഞങ്ങളുടെ ജീവിതത്തിന്റെ അവസാനത്തെ റബീഉൽ അവ്വൽ പന്തലാക്കരുത് തമ്പുരാനെ. ഇനിയും കുറെ റബീഉൽ അവ്വലുകൾ നിർമ്മിച്ചു നമുക്കും നമ്മുടെ നേതാക്കൾക്കും നാട്ടുകാർക്കും പെങ്ങന്മാർക്കും സഹോദരന്മാർക്കും മക്കൾക്കും ഈ തൗഫീഖ് നൽകണം. പഠിച്ചവനെ വളരെ സന്തോഷത്തോടുകൂടി പുണ്യനബിയുടെ ഈ സംഗമത്തിന് വേണ്ടി പലരും സഹായിച്ചിട്ടുണ്ട്, കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഉറക്കൊഴിച്ചിട്ടുണ്ട്, അധ്വാനിച്ചിട്ടുണ്ട്, അതിനു വേണ്ടി സംസാരിച്ചിട്ടുണ്ട്. അല്ലാഹുവേ, ഇതെല്ലാം നീ കബൂലാക്കണമല്ല, ഇതെല്ലാം നീ കബൂലാക്കണമല്ല. നാളെ മഹ്ശറിൽ വലിയൊരു മുതൽക്കൂട്ടായി ഇതിനെ നീ സ്വീകരിക്കണം തമ്പുരാനെ. നമ്മുടെ മക്കളുടെ ഈ ഒരു സംഗമത്തിന് വേണ്ടി നമ്മുടെ ബഹുമാനപ്പെട്ട സദർ ഉസ്താദ്, അതേപോലെ നമ്മുടെ മദ്രസയിലുള്ള ബാക്കവി ഉസ്താദും ജലാലി ഉസ്താദും അതേപോലെ റുഹാനി സത്താർ ഉസ്താദ്, അങ്ങനെ പലരും അധ്വാനിച്ചിട്ടുണ്ട്, കഷ്ടപ്പെട്ടിട്ടുണ്ട്. അല്ലാഹുവേ, അവർക്കെല്ലാം നീ ദീർഘായുസ് നൽകണം തമ്പുരാനെ, ആഫിയത്ത് നൽകണം. അതേപോലെ നമ്മുടെ ഈ സംഗമത്തിന് വേണ്ടി മറ്റും
കഷ്ടപ്പെടുന്ന നമ്മുടെ പള്ളിയിലെ ജമാഅത്ത് കമ്മിറ്റിയുടെ സിബന്ധിയായ ബഹുമാനപ്പെട്ട അബ്ബാസാക്കണ്ടു, അതേപോലെ നമുക്ക് ഭക്ഷണം കൊണ്ടുവന്ന് തരുന്ന നമ്മുടെ ഈ പള്ളിക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന ബഷീറാക്കയുണ്ട്. അല്ലാഹു തആല ഓരോരുത്തർക്കും ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യണം തമ്പുരാനെ. അവരുടെ രോഗങ്ങളെ നീ ശിഫയാക്കി കൊടുക്കണം അല്ലാഹ്. ഇസ്സത്ത് പ്രദാനം ചെയ്യണം തമ്പുരാനെ. പഠിച്ചവനെ ഈ ഒരു സംഗമത്തിൽ ഒരുമിച്ച് കൂടിയ നമ്മുടെ ഈ സംഗമത്തിൽ ഒരുമിച്ച് കൂടിയ ഓരോരുത്തർക്കും അതേപോലെ നമ്മുടെ ഈ പള്ളി എന്നും ശമ്പളമില്ലെങ്കിലും പള്ളിയുടെ ഒരാളായി പ്രവർത്തിക്കുന്ന ഒരാളാണ് മൊയിൻസ എന്ന് പറയുന്ന നമ്മുടെ പ്രായം ചെന്ന ഒരു സഹോദരൻ വളരെയധികം 3.5 മണിക്ക് തന്നെ പള്ളിയിലേക്ക് വന്നുകൊണ്ട് ഒരു മാതൃക കാണിച്ചു തരുന്ന ഒരാളാണ്. അതുപോലെയുള്ള എത്രയോ പ്രായമുള്ളവർ അങ്ങനെ വളർന്നു വരണം. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അവർക്കും നമുക്കും ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. അതേപോലെ ഇവിടെ ഒരുമിച്ച് കൂടിയ നമ്മുടെ സഹോദരി ഉമ്മപ്പെങ്ങന്മാരുണ്ട്, നമ്മുടെ നേതാക്കളുണ്ട്, ബാല്യക്കാരുണ്ട്, മക്കളുണ്ട്, പിഞ്ചോമന മക്കളുണ്ട്. അല്ലാഹുവേ അവർക്കെല്ലാം നീ ആഫിയത്ത് നൽകണം അല്ലാഹ്, ദീർഘായുസ്സ് നൽകണം അല്ലാഹ്, ഇസ്സത്ത് പ്രദാനം ചെയ്യണം തമ്പുരാനെ. അല്ലാഹുവേ ഈ സംഗമത്തിൽ ഭക്ഷണം കൊടുത്തവർ, വെള്ളം കൊടുത്തവർ, ചായ കൊടുത്തവർ, മറ്റും കൊടുത്തവർ അവർക്കെല്ലാം സ്വർഗ്ഗത്തിൽ ഭക്ഷണം നൽകണം അല്ലാഹ്, സ്വർഗ്ഗത്തിൽ വെള്ളം നൽകണം അല്ലാഹ്. അല്ലാഹുവേ അവരെല്ലാവരെയും നീ സഹായിക്കണം തമ്പുരാനെ. അല്ലാഹുവേ ഞങ്ങൾ ഈ പറഞ്ഞവരും ഞങ്ങളുടെ ഓർമ്മയിൽ നിന്ന് വിട്ടുപോയവരും നിന്റെ ലീശയിൽ നിന്ന് അവരൊന്നും മാഞ്ഞിട്ടില്ല റബ്ബേ. അവരെല്ലാം നീ അറിയുന്നവനാണ് അല്ലാഹ്. പഠിച്ചവനെ അവർക്കെല്ലാം നീ ഖൈറ് പ്രദാനം ചെയ്യണം തമ്പുരാനെ, ഇസ്സത്ത് പ്രദാനം ചെയ്യണം അല്ലാഹ്. പ്രത്യേകിച്ചും ഞങ്ങൾ ഈ ദേർലഘട്ട നാടിന്റെ ഇസ്സത്ത് നീ നിലനിർത്തണം തമ്പുരാനെ. ഐക്യത്തിലും സന്തോഷത്തിലും റാഹത്തിലുമാക്കി തരണം തമ്പുരാനെ. ഖൈറിന്റെ ഹരികാരിൽ പെടുത്തണം അല്ലാഹ്. നമ്മുടെ മദ്രസയിൽ പഠിക്കുന്ന, കോളേജിൽ പഠിക്കുന്ന നമ്മുടെ കുട്ടികൾ, വിദ്യാർത്ഥിനികൾ പഠിച്ചവനെ അവരെല്ലാവരെയും നീ സ്വാലിഹീങ്ങളാക്കണം തമ്പുരാനെ. ഇസ്സത്ത് പ്രദാനം ചെയ്യണം അല്ലാഹ്. അല്ലാഹുവേ മരിക്കുന്ന സമയം വരെ ദീനിന്റെ ഖിദ്മത്ത് ചെയ്യാൻ നമുക്കും നമ്മുടെ ഈ ജമാഅത്ത് കമ്മിറ്റിയുടെ നേതാക്കൾക്കും ഈ നാട്ടുകാർക്കും എല്ലാവർക്കും നീ തൗഫീഖ് നൽകി അനുഗ്രഹിക്കണം അല്ലാഹ്. നമ്മളിൽ നിന്നും മരിച്ചുപോയ ഓരോരുത്തരുടെയും ഖബറുകളെ നീ സ്വർഗ്ഗപൂങ്കാവനമാക്കി കൊടുക്കറബ്ബേ. പ്രത്യേകിച്ചും ഞങ്ങളുടെ പള്ളിയുടെ പരിസരത്ത് മരിച്ചു കിടക്കുന്നവരുണ്ട് അല്ലാഹ്, അവരുടെ ഖബർ നീ വിശാലമാക്കി കൊടുക്കറബ്ബേ. നമ്മുടെ ഈ മദ്രസയിലും മറ്റും പഠിക്കുന്ന മക്കളിൽ നിന്ന് ബാപ്പമാർ മരിച്ചുപോയവരുണ്ട്, ഉമ്മമാർ മരിച്ചുപോയവരുണ്ട്, കുടുംബാംഗങ്ങൾ മരിച്ചുപോയവരുണ്ട്. അല്ലാഹുവേ അവർക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാഹ്. അവരുടെ ഖബർ നീ വിശാലമാക്കി കൊടുക്കണേ അല്ലാഹ്, അവരുടെ ഖബർ നീ വെളിച്ചമാക്കി കൊടുക്കണേ അല്ലാഹ്. നമ്മുടെ ഈ മക്കളെ കൊണ്ട് ഈ നാടിന്റെ ഇസ്സത്ത് നീ കാക്കണം തമ്പുരാനെ, ഇസ്സത്ത് നിലനിർത്തണം അല്ലാഹ്. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് الأحياء منهم والأموات آمين برحمتك يا أرحم الراحمين بفضل صلى الله على محمد صلى الله عليه وسلم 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 اللهم صل على محمد يا ربي صل عليه وسلم